السلام عليكم ورحمة الله وبركاته. وعليكم السلام ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله. نحمده ونستعينه. نؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له. ومن يضلله فلا هادي له. ونشهد ان لا اله الا الله وحده لا شريك له. ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله الرحمن الرحيم. انا اعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحابه سيدنا ومولانا وشفيعنا محمد. آدرني يا أستاذ ما سهول الله سهول الله. الله سبحانه وتعالى مهتايا لقره كله വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വിശദീകരിക്കാൻ വേണ്ടി ഒത്തുകൂടിയ നമ്മുടെ ഈ സദസ്സിൽ അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. അന്ത്യനാൾ വരെയുള്ള സർവജ്ഞങ്ങൾക്കും യഥാർത്ഥ പാത എന്ത് എന്ന് വിശദീകരിക്കുവാനും പറയുവാനും അള്ളാഹു നമുക്ക് തൗഫീക് നൽകുമാറാകട്ടെ. കഫലു സുന്നത്തി വൽ ജമാഅ അത് മാത്രമാണ് യഥാർത്ഥ ദീൻ എന്ന് വിശ്വസിക്കുന്നവരാണ് നാം എല്ലാവരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഒരുപാട് അമ്പിയാക്കളെയും മുസ്ലിങ്ങളെയും നിയോഗിച്ചത് ഹക്കായ മതം പ്രചരിപ്പിക്കുവാനും അത് ജനങ്ങളിലേക്ക് പ്രായോഗികമായി എത്തിച്ചു കൊടുക്കുവാനും വേണ്ടിയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം ഇനി ഒരു പ്രവാചകൻ വരില്ല. ആ പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചത് ഉലമാക്കളെയായിരുന്നു. അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ മഹാന്മാരായ ഖലീഫമാർ അതുപോലെ മദ്ഹബിന്റെ ഇമാമുകൾ മാത്രമല്ല നമ്മുടെ കേരളത്തരയിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹുസൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി മുതൽ ധാരാളം മഹാന്മാരും സഹാത്യങ്ങളും പണ്ഡിതന്മാരും ജീവിക്കുകയും മുസ്ലിമീങ്ങൾക്ക് യഥാർത്ഥ വഴി കാണിച്ചു തരികയും ചെയ്തു. ഈ മഹാനന്മാരായ പണ്ഡിതന്മാരുടെയും സഹാത്തുക്കളുടെയും പാതപിന്തത്തി മുസ്ലിം കൈരടിയെ സത്വത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകാൻ വഴി കാണിച്ചു കൊടുക്കാൻ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അതുപോലെയുള്ള അന്നത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഇവിടെ സ്ഥാപിച്ച് നമുക്ക് കാണിച്ചു തന്ന മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജനറിയത്തിലുള്ളതാണ്. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ വലിയ വലിയ സഹാത്യങ്ങളും പണ്ഡിതന്മാരും ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഇന്ന് ആ മഹാപ്രസ്ഥാനത്തിന്റെ നേതൃനിലയിൽ പണ്ഡിതരായ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ അല്ലാഹു തആല ആശയത്തുള്ള നിർദ്ദേശം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കമർ ഉലമ
ഉസ്താദ് അബ്ദുൽ ഖാദർ, അതുപോലെ അഭിമന്യ ഗുരു സുലൈമാൻ ഉസ്താദ്, അല്ലാഹു തആല നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ സഹാർത്ഥികൾക്കും ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കളും നയിക്കുന്ന ഇന്നത്തെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് മുസ്ലിം കൈരളിക്ക് എന്നല്ല ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് തന്നെ മാതൃകയാക്കി എല്ലാ കാലങ്ങളിലുമുള്ള പണ്ഡിതന്മാരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് മുസ്ലിം കൈരളിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അത് പ്രത്യേകം പറയാനുള്ള കാരണം, ഈ പ്രഭാഷണത്തിന്റെ കാരണവും അതാണ്. ഈ അടുത്ത് നമ്മുടെ നാടുകളിലും നമ്മുടെ പ്രദേശങ്ങളിലുമൊക്കെ ചേലാരി വിഭാഗം വളരെ വ്യാപകമായി ഞങ്ങൾ എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന് പറഞ്ഞ ഒരു സീഡി പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആദ്യമായി ഈ പ്രഭാഷണത്തിന്റെ ആമുഖത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഇന്ന് അഹ്ലു സുന്നത്തുൽ ജമാഅയുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതും നേതൃത്വം നൽകുന്നതും മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ താജുലുലമ സയ്യിദവർമ്മകളും ഖമറുലുലമ ഉസ്താദവർമ്മകളും നമ്മുടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന ഒരു സീഡി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുമ്പോൾ പല സഹോദരങ്ങളും വിളിച്ചു അന്വേഷിക്കുകയും അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയുകയാണ്. ആ സീഡിയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നും എന്താണ് അതിന്റെ വിശദീകരണമെന്നും യഥാർത്ഥത്തിൽ ഇവിടെ വിശദീകരിക്കപ്പെടേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് പറയുന്നു. സത്യത്തിൽ എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന് പേരിട്ട് പൊതുജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഒരു സീഡിയായി പ്രസംഗിച്ച ഒരു വസ്തുവല്ല ആ കേസറ്റ് അല്ലെങ്കിൽ ആ സീഡി എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ എന്താണ് അതിന്റെ സംഭവം? ഈ അടുത്ത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നവരുടെ ശഅർ മുബാറക്കുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാർക്കിടയിലും നമ്മുടെ മഹത്തായ നേതൃത്വത്തിന്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതുപോലെ തന്നെ വളരെ കൂടുതൽ സമൂഹത്തിനിടയിൽ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത ഒന്ന് രണ്ടാളുകൾ, അവർ നമ്മളെ വിദഗ്ധമായി ചതിച്ച് വഞ്ചിച്ച് അതിൽ സീഡിയാക്കി പുറത്തുപെടുകയായിരുന്നു എന്ന് ആദ്യമായി ഓർമ്മപ്പെടുന്നു. വ്യക്തമായി പറഞ്ഞാൽ നമുക്കറിയാം ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ചേലാരി വിഭാഗത്തിന്റെ കോഴിക്കോട്ടെ സമ്മേളനത്തിൽ അവരുടെ സമ്മേളനത്തിന്റെ പ്രധാന അതിഥി എന്ന് പറഞ്ഞ് കയറി വന്ന മുഹമ്മദ് ഇരാമദ്, അദ്ദേഹം യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ട് പ്രസംഗിപ്പിച്ച് അത് പൊതുജനങ്ങൾക്ക് കൊടുത്ത് നമ്മളെ വഞ്ചിച്ചതായിരുന്നു എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ ഞാൻ ഒരു കാര്യം കൂടി തുറന്നു പറയുന്നു, ഇനി അത് പറയാതിരുന്നിട്ട് കാര്യമില്ല. അദ്ദേഹം എല്ലാവർക്കും അറിയാം, സാധാരണയായി നമ്മൾ പ്രസംഗത്തിന് പോകുമ്പോഴും സംവാദത്തിന് പോകുമ്പോഴും എല്ലാം പലപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നത് ഒരു സത്യമാണ്, അത് നിഷേധിക്കുന്നില്ല. നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ആദർശ പോരാട്ടത്തിന് വല്ല രൂപത്തിലും എന്തെങ്കിലും നെഫ്റ്റ് ഉപകാരം കിട്ടുമോ എന്ന് നോക്കിയിട്ട് അയാൾ ഉപയോഗപ്പെടുത്തുക എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഈ മനുഷ്യനെ യഥാർത്ഥത്തിൽ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കൂടെ കൂട്ടിയിട്ട് ഈ വിഷയത്തിൽ നമ്മൾ സഹകരിപ്പിക്കുന്നത്. പക്ഷേ ഇവരുടെ എല്ലാ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ വ്യക്തമായ ചില കാര്യങ്ങളും കൈയടുത്ത് വളരെ നമ്മുടെ കേരളത്തിലും പല സ്ഥലങ്ങളിലും വളരെ വലിയ വിവാദമുണ്ടാക്കിയ മറ്റൊരു വ്യക്തിയാണല്ലോ വിശാൽ. ഈ വ്യക്തികളെ സംബന്ധിച്ച് നമ്മൾ അറിയുകയും അവരോട് ബന്ധപ്പെടുകയും ചെയ്യുന്നത് അവർ നിഷ്കളങ്ക
മനസ്സോടെ നമ്മുടെ സുന്നത്ത് നിർമ്മാണത്തിന് സുഗമത്ത് ചെയ്യുന്നവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് നടന്ന ഓരോ സംഭവങ്ങളും പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തു. അവിടെയെല്ലാം യഥാർത്ഥത്തിൽ നമ്മൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നും ഏറ്റവും കൂടുതൽ ഈ ദീനിയുടെ കാര്യത്തിലും അതാണ് സംഭവിച്ചത് എന്നും ഇവിടെ നമ്മൾ തുറന്നു പറയുകയാണ്. 2 വർഷം മുമ്പ് പ്രവാചകന്മാരുടെ ഒരു മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട ശേഷം കാന്തപുരം മുസ്താരി ചോദിച്ചു, ആരാണ് ഈ ദിശാന്ത് എന്ന് പറയുന്ന ആൾ? അന്ന് അയാൾ ചിത്തൊന്നും പുറത്തു വിട്ടിട്ടില്ല. അപ്പോ വിശദീകരിക്കപ്പെട്ടു, അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളൊക്കെ നെറ്റ് വർക്കിലൂടെ എത്തിച്ചു കൊടുക്കുന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉസ്താദ് പറഞ്ഞൊരു വാചകം, അയാളെ സൂക്ഷിക്കണം എന്നായിരുന്നു. അന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ശേഷം ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട്. ഇതുപോലെ ഞാനിവിടെ വളരെ വിഷമത്തോടെ പറയുന്ന സംഗതി, ഇപ്പോൾ എന്റെ ജീവിതത്തിലെ ഈ ഒരു പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നതിന്റെ മുഖ്യ കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ അഭിനന്ദരായ ഗുരു വന്നരായ സുരയുടെ അല്ലാഹു ആഫിയത്തുള്ള ദുരിതാശ്വാസ നിർമ്മാണമാകട്ടെ, ഈ മനുഷ്യനെ നമ്മുടെ കൂടെ കൂട്ടാൻ പാടില്ല എന്ന് ഉസ്താദ് അവറുകൾ വളരെ ദുർഗംഭീക്ഷണത്തോടെ നമ്മോട് ഉപദേശിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം എന്നും നമ്മുടെ കൂടെ ഉണ്ടായി ആ ഒരു ബന്ധം ഉണ്ടായപ്പോൾ ഉസ്താദ് അവറുകളുടെ ആ വാക്ക് പാലിക്കുന്നതിൽ നമുക്ക് അബദ്ധം സംഭവിച്ചതാണ് ഇന്നുണ്ടായ കേരളത്തിലെ എല്ലാ വിഭാഗത്തിന്റെയും അടിസ്ഥാന കാരണമെന്ന് തുറന്നു പറയുന്നു. അള്ളാഹു തആല മാപ്പു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കാരണം ഈ സിനിമയുടെ കാര്യം മാത്രം നിങ്ങൾ എടുത്തു നോക്കൂ, എന്താണ് സംഭവം, സമസ്തയിലേക്ക് എന്തുകൊണ്ട് എന്നൊരു സിനിമ പുറത്താക്കണം, അത് കേരളത്തിലാകെ പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസംഗം നടത്തണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് നമ്മളൊരിക്കലും ചെയ്യില്ല എന്ന് അയാൾക്കറിയാം. അതേസമയത്ത് അദ്ദേഹത്തിൽ ചില അജണ്ടകളുണ്ട്. അതെന്താണ്? കുറെ സ്വീകരിക്കണം, അത് പ്രചരിപ്പിക്കപ്പെടണം. ഇങ്ങനെയുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ സംഘടനയിൽ എനിക്ക് കഴിയൂല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ അപ്പുറത്തെ സമസ്തയിലേക്ക് അദ്ദേഹം പോകാൻ രഹസ്യമായി തീരുമാനിക്കുകയും ആ അടിസ്ഥാനത്തിൽ അയാൾ തന്നെ ബന്ധപ്പെടുത്തി താവണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പുറത്തെ പല ആളുകളും നമ്മളോട് ബന്ധപ്പെട്ടു. സ്വാഭാവികമായും അവര് വിളിച്ചപ്പോ നമ്മളതിന് ചെവി കൊടുത്തിട്ടേ ഇല്ല ആദ്യ കാലങ്ങളിലൊക്കെ. പക്ഷെ വീണ്ടും വീണ്ടും വിളിച്ചപ്പോ അവസാനം അവർ നമ്മളോട് ചോദിച്ചു. മഹാനായ അസുരബൃഹത്ത് സ്വർണ്ണബാഹു അനീമത്തിന്റെ ശാരും ബാഹത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മർക്കത്തിലുള്ള കേസത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മൾ പറഞ്ഞു അതിനുവേണ്ടി ഏറ്റവും പ്രസംഗിച്ചതും അല്ലെങ്കിൽ അത് ഹത്താണ് നിബിഡങ്ങളുടെ ഒരു തന്നെയാണ് എന്ന് ഏറ്റവും കൂടുതൽ ഉറപ്പ് വിശ്വസിക്കുന്നവരും ഞങ്ങൾ തന്നെയാണ് എന്ന് ഞാൻ മറുപടി പറഞ്ഞപ്പോൾ സത്യത്തിൽ ആ ചർച്ച അവിടെ വഴിപെട്ടുകയായിരുന്നു. പക്ഷെ അന്വേഷണം തുടർന്നു. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായ സാഹചര്യം മുതലെടുത്തുകൊണ്ട് അത്തരം ഒരു ചിന്തയിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൽ 2 പ്രധാന സംഘടനകൾ, ചേരാ വിഭാഗവും മഹാന്മാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രവർത്തകരുടെ സമയത്തുകളുടെയും ഈ 2 സംഘടനകളെ സംബന്ധിച്ച് നമുക്കൊരു പഠനം നടത്താം, ഒന്ന് വിലയിരുത്താം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആവാം, നമുക്ക് ഒരു പഠനം നടത്തി എന്നാ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് രാത്രി പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചു കൊണ്ടുപോയി എന്നോട് പറഞ്ഞു, സമസ്ത കേരള ഗംഭീരത്തിൽ ഉലമ എന്ന് പറയുന്നത് സേനാജിയിലെ ആ അവര് നേതൃത്വം നൽകുന്ന സമസ്തയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഒരു പ്രസംഗം നമുക്ക് നടത്താം, എന്നിട്ട് നമുക്ക് അതിൽ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്ത് ആ പറഞ്ഞ കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കി നമുക്ക് തീരുമാനമെടുക്കാം. സ്വാഭാവികമായും ഒരു വിഷയത്തിൽ നമ്മൾ പ്രബന്ധം അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തിൽ സാധാരണ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രബന്ധം നമ്മൾ അവതരിപ്പിക്കും. ഉദാഹരണം പറയാൻ, ഇസ്തിഫാദ എന്ന വിഷയത്തിൽ നമ്മൾ ഒരു ചർച്ച നടത്തുമ്പോൾ വഹാബികളുടെ വാദ ഇസ്തിഫാദ ശിർക്കാണ്, ആ വാദത്തിൽ അവർ പറയുന്ന തെളിവുകളും അവരുടേതായ സൗമിൽ തന്നെ സമർപ്പിച്ച് പിന്നെ അതിന് നിരൂപണം കണ്ടെത്തി അതിലെന്താണ് ശരി എന്ന് അന്വേഷിക്കുന്ന ഒരു റൂട്ട് പലപ്പോഴും നമ്മൾ സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏണാറി വിഭാഗം സമസ്തയിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ പോകാനൊരുങ്ങുമ്പോ അതിന് അതിൻ്റെതായ ന്യായങ്ങളെന്തെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയും എന്ന് നിങ്ങളൊന്ന് പ്രസംഗിച്ച് നമുക്കതിനെ കുറിച്ച് ഒരു ചർച്ച നടത്താമെന്ന് പറഞ്ഞപ്പോ
അതിന് കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രസംഗം ഞാൻ നടത്തിയത്. ശേഷം അതിന്റെ അവലോകനം പറഞ്ഞിട്ടുണ്ട്. ആ പ്രസംഗത്തിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുകയും അത് അതിൻ്റെതായ യഥാർത്ഥവും ഇതാണ് ഞങ്ങൾക്ക് തന്നെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ജനങ്ങളിൽ നിന്ന് മറഞ്ഞുവിട്ട് ആ ഭാഗം കട്ടുകൊണ്ട് പ്രഭാഷണം മാത്രം സീഡിയാക്കി പൊതു ജനങ്ങൾക്ക് കൊടുത്ത് അതിനെത്രയാണ് പൈസ വാങ്ങിയത് എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ഒരു വലിയ കവിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംബന്ധിച്ചിരിക്കുന്നത് എന്ന് ഇവിടെ തുറന്നു പറയുകയാണ്. നമ്മൾ അനുഭവിക്കുമ്പോഴാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട അമൂസ്ക്ക് അത് നിയമമായിരുന്നു. മക്കാവധി എന്ന് അറിഞ്ഞ കാലത്ത് അതിന്റെ ആദ്യ ഭാഗത്ത് തന്നെ മുസ്ലിമായിക്കൊണ്ടെങ്കിലും ഇസ്ലാം വളരെ ശക്തമായി മനസ്സിൽ ഉറച്ചിട്ടില്ലായിരുന്നു. എല്ലാവരും മുസ്ലിമായിട്ട് ബഹുമാനപ്പെട്ടവരും ഇസ്ലാം അത് സ്വീകരിച്ചു. പക്ഷേ അവിടെ നമുക്ക് കാണാം, ഒരു പാലക്കല്ലിന്റെ മുകളിൽ ഇരുന്ന് അന്ന് അബൂ സുഫിയാൻ അധികമായിരുന്നു ചിന്തിച്ചു മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനായിരക്കണക്കിന് ആളുകളുമായി ഈ മക്കയിലേക്ക് കടന്നു വന്നപ്പോ ഞാനും ഒരു വലിയ സൈന്യം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ തങ്ങളുടെ മനസ്സിൽ പറഞ്ഞിട്ടില്ല. മനസ്സിൽ ഒരു ചിന്ത നടന്നപ്പോ ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ പിന്നിലൂടെ ചിന്തിച്ച് മനസ്സിലാക്കുന്ന അക്കാര്യം അത് മനസ്സിലാക്കിയിട്ട് കുഫിയടുത്തുള്ള വസ്തുവിനെ പോലെ എന്ന് പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ബാക്കി അങ്ങോട്ട് പറഞ്ഞുകൊടുക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ഒരു സൈന്യത്തെ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ നശിപ്പിക്കുമായിരുന്നു, നിങ്ങനാക്കുമായിരുന്നു. അബൂ സുഫിയാൻ അള്ളാഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ റസൂലിനോട് ഇപ്പോൾ ഞാൻ ഉറപ്പിക്കുന്നു, അങ്ങ് തന്നെയാണ് എനിക്ക് സംശയങ്ങളില്ല, ഇത് എന്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ പോലെ മുഹമ്മദ് രാമന്ദ്രിയെ ഒഴിവാക്കണം എന്ന് വലിയതായ ഉത്തരാധപരകൾ എന്നോട് നിർദ്ദേശിച്ച സമയത്ത് ഞാൻ എന്റെ ബുദ്ധിമോശം കൊണ്ടോ അല്ലെങ്കിൽ എന്റെ വിവരക്കേട് കൊണ്ടോ അതിന്റെ ആഴം മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അൽഹംദുലില്ല, ഞാനിപ്പോൾ അനുഭവിച്ച് പഠിച്ചിരിക്കുകയാണ്. ഉത്തരാധപരകളുടെ കലാപത്താവണം അല്ലെങ്കിൽ അവിടുത്തെ മനസ്സിന് വല്ല ചെറിയൊരു വേദനയെങ്കിലും വന്നതാവണം ഇത്തരം വലിയ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായത് എന്ന് തന്നെയാണ് ഞാൻ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മുടെ ഉസ്താദുമാരുടെ ദയവ് വർദ്ധിപ്പിച്ചു കൊടുക്കുവാനാവട്ടെ. ഇനി ഇവിടെ നന്നാക്കിയുള്ള മുഴുവൻ സമയങ്ങളിലും ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അള്ളാഹു തോന്നിയിരിക്കുന്നവരുമാണാവട്ടെ. അപ്പൊ ഒന്നാമതായി നമുക്ക് പറയാനുള്ള കാര്യം ഇത് കേൾക്കുന്ന എല്ലാവരോടും പൊതുജനങ്ങൾക്ക് നൽകാൻ വേണ്ടി പ്രസംഗിച്ച ഒരു സീഡി എല്ലാവരും അത് വിഷയങ്ങളെ ഒന്ന് സംഗ്രഹിച്ച് ഒന്ന് വിലയിരുത്താൻ വേണ്ടി നടത്തിയ ഒരു പ്രസംഗമാണ്. അത് അതേ ശൈലിയിൽ തന്നെ ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ നടത്തുന്ന അതേ എന്നോടകം തന്നെയാണ് പറഞ്ഞത്. പ്രസംഗത്തെ എന്ന് നടത്തണം എന്നാലേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂ. യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ അതിനെ അവലോകനം ചെയ്തിട്ടുണ്ട്, അതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. വിശദീകരണം കൊടുത്തിട്ട് അതിന്റെ സീഡിയും തുടക്കം ഒക്കെ തന്നെ ആണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഒറ്റ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് മാത്രം വിശദീകരിക്കുകയാണ്. അത് കൃത്യമായി അതിന്റെ കാരണങ്ങളായിരുന്നു അന്ന് നമ്മൾ സമസ്തയിലേക്ക് പോകുന്ന ഒരാൾ കണ്ടെത്തുന്ന അഞ്ച് കാരണങ്ങൾ എന്ന രൂപത്തിൽ നമ്മൾ അവതരിപ്പിച്ചത്. ഒന്നാമതായി ഈ മഹാരാജ ഗാന്ധി ഉടമ, അതുപോലെ തന്നെ നമ്മുടെ ഉത്താരമാർ സമസ്ത കേരള ദൗർലിയത്തുള്ള ഉടമയുടെ യഥാർത്ഥ രൂപം ഇവിടെ നിലനിർത്താൻ വേണ്ടി സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും നേരത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ച അതേ സുന്ദരമായത് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അതാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മഹാനായ താജ്മഹലാണ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കമ്മലുകളാണ്, നമ്മുടെ എമ്മിനുസ്താദ്, ചിറ്റാരിസ്താദ്, ബ്രഹ്മസ്താദ്, ഒന്നരാജ് വല്ലിസ്താദ്, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇന്നും മുഹൂർത്തങ്ങളോടുള്ള ബന്ധത്തിൽ വളരെ ശക്തമായ അതിന്റെ നിലപാട് തുടരുന്നു എന്നത് എല്ലാവർക്കും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇവിടെ നാം ആ സീഡിയിൽ പറഞ്ഞ ഒരു കാര്യം, പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സമസ്ത കീഴടങ്ങളും വഹാബികളോടും ജമാഅത്തെ ഇസ്ലാമിക്കാരോടുമുള്ള ആ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ തീരെ ബന്ധം പാടില്ല എന്ന് പറഞ്ഞയാളത്ത് നിന്നും അല്പം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു ഒന്നാമതായി അതിൽ പറഞ്ഞ കാര്യം. ഞങ്ങൾ പിന്നെ അതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചർച്ച ചെയ്ത് വേണം ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞു അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്
ശംസുദ്ദീൻ ഇക്കേ കൂട്ടത്തിലും ശരിയായും അന്ന് മുതലക്കുളം മൈതാനിയിൽ ബിജറത്തുകാരന്റെ കൂടെ ഇരുന്നു എന്നതുകൊണ്ടാണല്ലോ നമ്മൾ അറിഞ്ഞിപ്പോന്നത്. അവിടെ തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഇരുന്നു എന്നതല്ല പ്രധാന പ്രശ്നം, ഇരുന്നവരോടൊപ്പം മൂന്ന് തലാക്ക് ഒന്നിച്ചു കഴിഞ്ഞാൽ അതിന് ഒന്നേ സംഭവിക്കൂ എന്നും അപ്പുറത്തുനിന്ന് ആ തേജിൽ വെച്ച് ബിജറത്തുകാരനായ മൗലവി പറഞ്ഞപ്പോൾ മഹാനായ ശംസുദ്ദീന വലിയ മഹാനാൻ നമുക്കത് കടക്കുന്നില്ല, ഞാനത് അതിലോട്ട് ഇപ്പോൾ കടക്കുന്നില്ല. ആ ശംസുദ്ദീന ബഹുമാനപ്പെട്ടവർ അതിനോട് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അത് സമ്മതിച്ച രൂപത്തിൽ ഇരുന്നു എന്നതായിരുന്നല്ലോ പ്രശ്നം. അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ വിജയത്തുകാരന്റെ കൂടെ ഇരുന്ന് ആ വിജയത്തുകാരന്റെ വാദങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഏർപ്പാട് അത് പാടില്ല എന്ന് ഇവിടെ പഠിപ്പിക്കുന്നത് കവറുകളും പ്രാഞ്ചുകളുമാണ് എന്ന് ഏതൊരു കുട്ടിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതിന് ഇവിടെ ഉദ്ധരിച്ച ഒരു കാര്യം പേരൊടുത്താൽ ജിഷാനോട് ഉപദേശിച്ച ആ പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ഉപദേശത്തിൽ അവിടെയും ഞാനൊന്ന് പറയാം, ജിഷാനുമായുള്ള ബന്ധം പേരൊടുത്താൽ നേരത്തെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ജിഷാനോട് ബന്ധപ്പെടുന്നത് തന്നെ പേരൊടുത്താൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ള ആളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അവിടെയും ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു സംഗതി പലരും ചോദിക്കാറുണ്ട് പെരുമാളുത്താവും അല്ലെങ്കിൽ ഈ പേരോടുത്താവും ഒക്കെ എന്തിനാണ് ഈ ജിഷാൻ എന്ന ഈ വ്യക്തിയോട് ഇത്ര കൂടുതൽ സംസാരിച്ചത് അല്ലെങ്കിൽ ഇത്ര ബന്ധം സ്ഥാപിച്ചത് എന്നതിന് ഒരു അടിസ്ഥാന കാരണമുണ്ട്. അതെന്താണ്? ഇയാൾ പേരോടുത്താവിന്റെ വണ്ടിയിൽ തന്നെ കയറി സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കൂടെ വന്നത്. കേൾപ്പില്ലെന്ന് എന്നെ വിളിക്കാറുണ്ട്, ഈ പറഞ്ഞ പണ്ഡിതന്മാരെല്ലാം വിളിക്കാറുണ്ട്. ആ വിളിക്കുന്നതൊന്നും ദുന്യവിയായുള്ള ആവശ്യത്തിനോളം വിളിക്കാറില്ല. വിളിക്കുന്നത് സിറാദിയുടെ തെളിവ് ചോദിച്ച് അല്ലെങ്കിൽ തവസ്സുലിന്റെ തെളിവ് ചോദിച്ച് ഇങ്ങനെ പണ്ഡിതന്മാരുമായി ബന്ധം സ്ഥാപിക്കുകയും ആ ബന്ധം ഉടലെടുത്തുകൊണ്ട് പിന്നീട് അവരെ വഞ്ചിക്കുകയും ചെയ്തു എന്നതാണ് അതിന്റെ ശരി. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ആ നാലര മണിക്കൂറുള്ള ഉപദേശത്തിൽ വേറൊരു ഉസ്താദിനോട് ജിഷാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു കൃപ്പാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അഥവാ മുഖത്തൊരുങ്ങളോടുള്ള ബന്ധം അത് അവർ ഉള്ള മജ്ലിസിൽ നമ്മൾ പെട്ടുപോയാൽ അതൊരു ഉദാഹരണം തന്നെ പറയുന്നുണ്ട്. ഇപ്പോ മുഖത്തൊരുങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു മുഖത്തൊരിയായ മനുഷ്യൻ നമ്മളെ വിളിച്ചു, നമ്മൾ പോകാൻ പാടില്ല, നമ്മൾ അവരെ വിളിക്കാനും പാടില്ല. അതേസമയത്ത് നമ്മളൊരാൾ കല്യാണത്തിന് വിളിച്ചു, അവിടെ ഒരു ബുദ്ധിമുട്ടുകാരനും വന്നിട്ടുണ്ട്, എന്നതുകൊണ്ട് നമ്മൾ ആ കല്യാണത്തിന് പോകാൻ പാടില്ല എന്ന് പറയേണ്ടതില്ല എന്ന ഒരു ചെറിയ അഥവാ വിജയത്തുകാരന്റെ വാദം അംഗീകരിക്കുകയോ അവനെ സപ്പോർട്ട് ചെയ്യുകയോ അവന് വേണ്ടി അംഗീകാരം കൊടുക്കുകയോ ചെയ്യുന്ന രൂപത്തിൽ അവരൊഴിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ആ ഉപദേശത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഇത് ഞങ്ങൾ അതിന്റെ ശേഷം അവരോട് എന്തിട്ടുണ്ട്. കാരണം ആ നാലര മണിക്കൂറുള്ള സാധനം ഇശാൻ എന്റെ കയ്യിലാണല്ലോ തന്നത്, അതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണ ഭാഗം നോക്കുന്ന ആർക്കും അത് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനുദ്ധരിച്ച വേറൊരു ഭാഗം മറ്റൊന്നിൽ നടന്ന പത്തുമുൻപുമായി അവിടെ വെച്ച് തെരവൊടുക്കാറുണ്ട് പ്രസംഗം. ആ പ്രസംഗത്തിലും മുഖത്തരീങ്ങളുമായുള്ള ബന്ധം സമിസ്ത്രം വിശദീകരിക്കുകയും ഏറ്റവും അവസാനം ഇന്ന് നമ്മൾ കാണുന്ന വഹാബികൾ സാധാരണ സംഘടന അബന്ധമുള്ള മുഖത്തരീകൾ അവരുടെ ബന്ധം പറഞ്ഞതിന്റെ ശേഷം വേറെ ചില ഭാഗത്തുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ അറിയില്ല അവർ വിചാരിതാണ്. ഏതോ ഒരു സമയത്ത് എന്തോ ചില ആശയങ്ങൾ അവരുടെ തലയിൽ കയറിക്കുണ്ടാവാം. അവരോട് നമ്മുടെ കർശനമായ ബോധത്തിൽ പെരുമാറി പോയാൽ ചിലപ്പോ അവൻ ഉള്ളത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ അവൻ ഉണ്ടാവില്ല. അത്തരം ആളുകളെ നമ്മളിലേക്ക് അടുപ്പിച്ച് അവരെ ഉപദേശിക്കണം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ അതാണ് ആ പ്രഭാഷണത്തിനുള്ളത്. ചുരുക്കത്തിൽ സമസ്ത കേരള ജംഅിയ്യത്തുലുലമ അതിന്റെ സ്ഥാപിതകാരകൾ അതിന് മുമ്പ് നോക്കിയാൽ ബഹുമാനപ്പെട്ട ശേഖരപ്പെടുത്താറുണ്ട് ഒന്നുകിലും നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞ മുഖത്തുള്ള ആ ശക്തമായ കണിശമായ നമ്മുടെ ആദർശത്തിൽ ഇന്നുവരെ ഒരു വിട്ടുവീഴ്ചയും നമ്മുടെ ഓണാക്കളിൽ നിന്നോ പണ്ഡിതന്മാരിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് ആ പ്രഭാഷണത്തിന്റെ ശേഷം തന്നെ നിങ്ങൾ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ആ തീയിൽ പറയാത്തതുകൊണ്ട് അതതിന്റെ കൂടെ എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഇവിടെ പറയുകയാണ്. അതേസമയത്ത് അവിടെ ഒരു മറുവശമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ചേരാനി വിഭാഗത്തിന്റെ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പരിപാടികൾ. ഏത് പരിപാടിയിലാണ് വഹാബികളുടെ സാന്നിധ്യമില്ലാത്തത് അല്ലെങ്കിൽ മുഖത്തുങ്ങളുടെ സാന്നിധ്യമില്ലാത്തത്? അപ്പൊ ചുരുക്കത്തിൽ അത് ആ രൂപത്തിൽ പറഞ്ഞ ഒന്നാമത്തെ കാരണം തന്നെ
സമസ്ത കേരള ജംഹുറിയത്തുലുലമ ഇന്ന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുല സമർമുഖാദവരുകളും ക്ലാസിലുള്ളവർ ചെയ്തവരുകളും നേതൃത്വം നൽകുന്ന സമസ്തയിൽ തന്നെയാണ് എന്നത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇവിടെ രണ്ടാമത്തെ കാരണമായി നമ്മൾ പറഞ്ഞ ഒരു സംഗതി അതെന്തായിരുന്നു? ആ ചീടിക്ക് നമ്മൾ രണ്ടാമത്തെ കാരണമായി കണ്ടെത്തിയത് വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളും വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളും നമ്മുടെ ഈ സംഘടനയിൽ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുകയും അത് ഒഴിവാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന് തെളിവായി ആ ദിശാനോട് തന്നെ നടത്തിയ ബഹുമാനപ്പെട്ട ഏതൊരുത്താവിന്റെ പ്രഭാഷണത്തിൽ പ്രസംഗത്തിൽ വളരെ കൃത്യമായി ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. സംവാദവും ഖണ്ഡനവും പാടില്ല എന്നല്ല അതിൽ പറയുന്നത്. ഹിദായത്തിൽ ഹിദായയുടെ വിഭാഗത്തിലായിട്ട് നിറാവ് അഥവാ അനാവശ്യമായ തർക്കങ്ങൾ, ആവശ്യമില്ലാത്ത തർക്കങ്ങൾ അതൊഴിവാക്കണം. അത് എല്ലാവർക്കും ഇവിടെ അഭിപ്രായം ഒരു കാര്യമാണ്. അതിനിവിടെ നേരത്തെ നമ്മൾ അത് വേണമെന്ന് നമ്മുടെ ഇടമാർ പറഞ്ഞിട്ടില്ല. അതേസമയത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, വളരെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശേഖുന ഇ കെ ഹസ്സനും ശ്രീവാര്യുടെ വിജയോഗ ശേഷം ഇവിടെ നടന്ന വാദപ്രതിവാദങ്ങൾ എടുത്തു നോക്കിയാൽ കൊട്ടപ്പുറം സംവാദം മുതൽ പുതുമൂർ സംവാദം മുതൽ എത്ര എത്ര സംവാദം ബഹുമാനപ്പെട്ട ശേഖുന കാന്തപുരം സാറിൽ തന്നെ നമ്മളെ നേരെയിരുത്തിയിട്ട് എത്രയോ സംവാദത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ശേഷം ഏറെ നടത്തിയ സംവാദങ്ങൾ മഞ്ചേശ്വരവും അതുപോലെ തന്നെ പിന്നെ അങ്ങനെ തുടങ്ങി ധാരാളം സ്ഥലങ്ങളിൽ നമുക്കറിയാം കോട്ടയ്ക്കൽ സംവാദം അങ്ങനെ അതിന്റെ ദേശസംവാദം ഇതെല്ലാം നമ്മുടെ സംഘടനയുടെയും നമ്മുടെ പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ നടന്നത് തന്നെയാണ്. അതാർക്കും ഇവിടെ സംശയിക്കേണ്ടതില്ല. ഇത് വ്യക്തമായി ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ഈ മുഹമ്മദ് രാമൻപിള്ളി ഞങ്ങളെല്ലാം. കാരണം അതുമായി ബന്ധപ്പെട്ട് നടന്ന വാദപ്രതിവാദങ്ങളെല്ലാം എടുത്തു നോക്കുമ്പോൾ അതൊക്കെ നമ്മുടെ സംഘടനാ ചാനലിൽ നടത്തിയ വാദപ്രതിവാദങ്ങൾ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ മസ്കത്തിൽ നടന്ന വാദപ്രതിവാദം, ആ വാദപ്രതിവാദം നടത്തുന്ന സംഘടന തന്നെയാണ്. അവിടുത്തെ ഔദ്യോഗിക സംഘടനയായ മസ്കത്ത് ഐസിഎഫിന്റെ നേതൃത്വത്തിലായിരുന്നു ആ വാദപ്രതിവാദം നടന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ആദർശ രംഗത്തെ പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ സൗകര്യം നൽകുകയും പ്രചോദനം നൽകുകയും ചെയ്തത് നമ്മുടെ സംഘടന തന്നെയാണ്. മാത്രമല്ല നമ്മുടെ ഈ ചെറിയ അനുഭവത്തിൽ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ അതിന് നൽകിയ പ്രചോദനം എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഏകത്തിൽ സംവാദത്തിന് സമയത്തോ ബഹുമാനപ്പെട്ട താജ്മഹൽ വരുന്ന സീതവരുകൾ അള്ളാഹുവിനെ കാഫിയത്തുള്ള ദുർഗാനിച്ചു കൊടുക്കുമാറാവട്ടെ. മഹാനായ തങ്ങളുടെ സമീപത്ത് അതിന് സമ്മതം കിട്ടാൻ വേണ്ടി നമ്മൾ ചെന്നു. അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ബാലപ്രതിവാദത്തിന് പോകുന്നു, തങ്ങൾ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ വഹാബികളോടാണോ എങ്കിലത് വിജയിച്ചു, ധൈര്യമായി പോയിക്കോളൂ പറഞ്ഞു. പിന്നെയും ആളുകൾ പറഞ്ഞു പോകാനല്ലോ പറഞ്ഞത്, നിന്റെ മുന്നിലും പിന്നിലും ഞാൻ ഉണ്ടാകും, ധൈര്യമായി പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആശീർവദിച്ചിൽ വിട്ട നേതാവാണ് ബഹുമാനപ്പെട്ട കാര്യങ്ങളെന്ന് മത്സരിക്കപ്പെടുന്നത്. മാത്രമല്ല ബഹുമാനപ്പെട്ട ദുരൈമാനസ്ഥാവ് അള്ളാഹു ആഫിയത്തുള്ള ദുർഗാഴ്ച നൽകുമാറാകട്ടെ. ചെറുപ്പത്തിൽ കൊണ്ടോട്ടി മുതൽ കോട്ടക്കൽ എന്ന് തുടങ്ങി ഏതൊക്കെ വാദപ്രതിവാദങ്ങൾ നടത്തിയിട്ടുണ്ടോ ആ വാദപ്രതിവാദങ്ങളിൽ മുഴുവനും നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ദുരാഗ്രഹങ്ങൾ വന്നതും ആശീർവദിച്ചതും വലിയ ഗുരുവരികളാണ്. ഓരോരുത്തരെയും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല, ഒറ്റ വാക്കും കൂടി അവിടെ പറയാം. ഈ സംഘടനയും ഈ പ്രസ്ഥാനവും ആദർശ രംഗത്ത് നൽകുന്ന ഈ വലിയ പ്രഭാതത്തിന്റെ ഒരു പത്തുമൊരു ഭാഗം പോലും ചേരാരി സമസ്തയിൽ കാണാൻ പറ്റില്ല എന്ന് ആർക്കാണ് അറിയാൻ കഴിയാത്തത്? അവിടെ തന്നെ ആളില്ലാത്തത് കൊണ്ടാണോ ബാബുവാരൻ? ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട കമലകളൂത്താറുകൾ ഈ തീയടുത്ത് മസ്കത്തിലേക്ക് പോകുമ്പോ പോകുന്നതിന്റെ 4 മണിക്കൂർ വിളിച്ചു വരുത്തിയിട്ട് ഉസ്താറുകൾ എന്തൊക്കെ ചോദിക്കണം, എന്തൊക്കെ പറയണം? അത് കഴിഞ്ഞ് മസ്കത്ത് എയർപോർട്ടിൽ ഇറങ്ങിയതിന്റെ ശേഷം വീണ്ടും പിടിച്ചു, എല്ലാം റെഡിയായില്ലേ, ഇനി എന്തെങ്കിലും റെഡി ആവാനുണ്ടോ? അങ്ങനെ വാദപ്രതിവാദം കഴിഞ്ഞ് ഈ ഉസ്താദ് കേരളത്തിലാണ് ഉള്ളത്. 3-3 സമയത്ത് അവിടെ വാദപ്രതിവാദം കഴിഞ്ഞ് ഇന്റർനെറ്റ് ക്ലാസ് റൂമുകളിൽ നമ്മളതിന്റെ ആഘോഷം നടത്തുമ്പോൾ ഉസ്താദ് അവർ 3-3 സമയത്ത് ഇന്റർനെറ്റിൽ കയറി നമ്മുടെ സംവാദം കേൾക്കുകയും ആശംസയറിയിക്കുകയും ദുരാഗ്രഹിക്കുകയും. ഞാൻ പറയുന്നത് ഇത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇതൊക്കെ നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്. ഈ പ്രസംഗം മാത്രം കേൾക്കുന്നവരാണ്, ആ പ്രസംഗത്തിന് ശേഷം നടന്ന വിലയിരുത്തലുകൾ കേൾക്കാതെ പോയാൽ അത് ജനങ്ങളോടുള്ള വഞ്ചനയാകുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രസംഗം അടിയന്തരമായി നമ്മൾ നടത്തുന്നതിനോടുകൂടി ഇവിടെ അറിയിക്കുകയാണ്.
ഇനി നമ്മൾ നോക്കൂ, ഓരോന്നും ഓരോന്നും പറയേണ്ടതില്ല. എടാ ഈ ഭാഗത്തിന് എന്തിനാണ് ഇവിടെ പറയപ്പെടുന്നത്? എന്തിനാ അവർക്ക് ഏത് പണിയാണ് അവർക്കുള്ളത്? എല്ലാം തരുന്നുള്ളത് ആകെ രണ്ട് അജണ്ടകൾ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊള്ളൂ. ഒന്ന്, ബഹുമാനപ്പെട്ട കാന്തപരമുസ്താദിനെ പെണ്ണി തരയുക എന്നത് മാത്രം. അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ സംഘടനകൾക്ക് നേട്ടമുണ്ടാക്കി തരുത്തുക എന്നതിലുപരി ഒരു ലക്ഷ്യവുമില്ല എന്ന് കേരളം എപ്പോഴും കാണുന്ന ഒരു സംഗതിയാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ കാണിച്ചു തന്ന ആദർശ പോരാട്ടത്തിന്റെ വഴി അത് നമ്മുടെ സമസ്ത കേരളത്തിനുള്ളിൽ തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല എന്ന് ഞാൻ അവിടെ പറയാം. മൂന്നാമതായി നാം ആ തീയതിയിൽ പറഞ്ഞിരുന്ന വേറൊരു കാരണം, അതുകൂടി അനുഭവപ്പെടുത്ത ആത്മീയതക്കെതിരെയുള്ള അങ്ങനെ തോന്നിപ്പിക്കപ്പെടുന്ന ചില പരാമർശങ്ങൾ, അത് നമ്മുടെ സമസ്തയിൽ നടക്കുന്നു എന്ന് അവർ കണ്ടെത്തലായിരുന്നു. പരസ്യങ്ങളതിന്റെ ശേഷം വിലയിരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം ആത്മീയതയുടെ പേരിൽ ധാരാളം പരസ്യാളുകൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു, വന്നിട്ടുണ്ട്, ഇനി വരികയും ചെയ്യും. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്താണല്ലോ പ്രവാചകൻ എന്ന പേരിൽ തന്നെ പലരും വന്നത്. ഉസൈബ് അബ്ദുൽ സലാം അതിന്റെ ഉദാഹരണമാണ്. അപ്പൊ ഏതൊരു ഒറിജിനൽ വരുമ്പോഴും അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും. നമ്മുടെ സമസ്ത കേരളത്തിലുള്ള അതിന് ബഹുമാനപ്പെട്ട കാസിലുള്ളവരും ഉസ്താദുകളും നമ്മുടെ മുഴുവൻ ഉസ്താദുമാരും ഏതെല്ലാം വ്യാജ പ്രതീക്ഷത്തുകൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടോ അത് ദിക്കറിനോടുള്ള അല്ലെങ്കിൽ അടുക്കാലുകളോടുള്ള വിരോധമല്ല എന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതും ആ രൂപത്തിൽ തന്നെ അവർ മനസ്സിലാക്കണം. ഒന്നുകൂടി അവർ പറയാം, വളരെ കൃത്യമായി പറഞ്ഞാൽ ഒറ്റ തൊലീക്കത്തിൽ ഞാൻ പറയാം. നമ്മുടെ ആരുവഴിയുണ്ടല്ല ഒരു തൊലീക്കത്തും, ആ തൊലീക്കത്തിനെ സംബന്ധിച്ച് ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആലുവാക്ക തൊലീക്കത്തിൽ ആള് പോയത് കേളായ്മ ഭാഗത്തിൽ നിന്നായിരുന്നു. എന്തുകൊണ്ടാണത്? അതിനെ വിമർശിക്കുന്നതിൽ അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതിൽ വന്ന കാലതാമസമായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്. ആറ് കൊല്ലം പഠനം നടത്തി എതിർക്കുമ്പോഴേക്ക് പ്രധാനപ്പെട്ട ആളുകളൊക്കെ അങ്ങോട്ട് പോയി എന്നത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വ്യാജ ആത്മീയത അതിനെതിരെ നടക്കുന്ന സമരത്തെ യഥാർത്ഥ ആത്മീയതയ്ക്കെതിരെയുള്ള സമരമായി മാറ്റേണ്ടതില്ല, അങ്ങനെ കണ്ടെത്തേണ്ടതുമില്ല എന്ന് അത് നമ്മളതിന് ശേഷം വിലയിരുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നുകൂടി ഇവിടെ പറയാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് പോകുന്നതും വരുന്നതും സമീപത്തെ അംഗീകരിക്കുന്നതും ഇതെല്ലാം ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് തന്നെ, വലിയ വലിയ അവകാരന്മാർക്ക് തന്നെ പലപ്പോഴും ഇത്തരം ആളുകളെ കണ്ടെത്താനോ മനസ്സിലാക്കാനോ കഴിയാതെ പോയത്. ഈ വിഷയത്തിൽ ആഴമേറിയ അറിവ് ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ ഒരു തൊലീക്കത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ വരുമ്പോൾ ആ ആളെ സംബന്ധിച്ച് എന്താണ് നമ്മുടെ നിലപാട് എന്ന് ചോദിച്ചാൽ ആ ആളെ സംബന്ധിച്ച് നമ്മുടെ പണ്ഡിത സംഘടനയുടെ നിലപാട് എന്താണോ അതാണ് നമ്മുടെ ഈ നിലപാട്. അത് ഏത് വിഷയത്തിലും അങ്ങനെയാണ്. ഇപ്പൊ അവസാനം ഹാസനെ കുറിച്ചുള്ള ചർച്ച വന്നു. ആ ചർച്ചയിലും നമ്മൾ അന്നും ഇന്നും പറയുന്ന ഒരു പോയിന്റുണ്ട്. സമസ്ത കേരള സമുദ്രത്തിലുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ ഉത്താരന്മാർ അവർ എവിടെ നിൽക്കുന്നു അവിടെ തന്നെയാണ് നമ്മുടെ പോയിന്റ്. അതിന്റെ അപ്പുറം ചിന്തിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മോഹ്യമാണ്. കാരണം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി കാലം മുതൽ ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ട്. തുരീക്കത്തുകൾ അത് മുഴുവൻ പഠിക്കലാണ് എന്നവർക്ക് ആർക്കുള്ളതാവില്ല. നമ്മുടെ പണ്ഡിതന്മാർക്ക് തന്നെ എത്രയോ തുരിയ കത്തുകൾ അവർക്കൊന്നും നടക്കുന്നവരാണ്. അപ്പൊ ചുരുക്കത്തിൽ മൂന്നാമത്തെ കാരണമായി നമ്മൾ എടുത്തു പറഞ്ഞ വ്യാജ തൊലീക്കത്തുകൾക്ക് എതിരെയുള്ള നമ്മുടെ സമരത്തെ യഥാർത്ഥ തൊലീക്കത്തുകൾക്കെതിരെയുള്ള സമരമായി മാറ്റിയിട്ട് അതിനെ വിജയത്തിന്റെ മർമ്മത്തിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ആ ചുരുക്കിലേക്ക് തന്നെ വരാം. പറഞ്ഞു പറഞ്ഞു വന്നത് നമ്മൾ അവസാനം മൂന്ന് നാലാമത്തെ കാരണമായി പറഞ്ഞു. നമ്മുടെ ഈ സംഘടനകൾ അഥവാ സമസ്ത കേരളം ബഹുമാനപ്പെട്ട നമ്മുടെ രാജ്യം ചെയ്യുന്നവർക്ക് നേതൃത്വം നൽകുന്ന ഈ മഹത്തായ നമ്മുടെ പ്രസ്ഥാനത്തിൽ ചെറുപ്പക്കാരായ ആളുകൾ അവര് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ നിയന്ത്രിക്കുന്നു എന്നൊരാരോപണം അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വിശാലമായി ആ പ്രസംഗത്തിൽ പോകുമ്പോഴും ഞാനും ഇയാളും തമ്മിൽ ചർച്ച നടന്നിട്ടുണ്ട്. അതിന്റെ ശേഷവും ചർച്ച നടന്നിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോ കേരളായി സമസ്തയെ സംബന്ധിച്ചിടത്തോളം
അവരുടെ വലിയ പണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് തന്നെ യാതൊരു ജോലിയും കൊടുക്കാതെ അല്ലെങ്കിൽ അവർക്കൊരു പരിഗണനയും കൊടുക്കാതെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എസ് കെ എസും എസ് വൈസും അവരുടെ ചെറിയ കുട്ടികളാണ്. ഇതായിരിക്കണം അറിയാത്തത്. അതേ സമയത്ത് നമ്മുടെ പണ്ഡിതന്മാർ എന്തു പറയുന്നു അത് നടപ്പിലാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പണ്ഡിതന്മാരുടെ ദൗത്യം. അതാണ് നമ്മുടെ സംഘടനകളും നമ്മുടെ ഓരോ ഘടകങ്ങളും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഒരു ക്ലിപ്പ് അതിൽ വെച്ചുകൊടുത്തിട്ടുണ്ടായിരുന്നു പ്രസംഗത്തിന്റെ, അഥവാ ബഹുമാനപ്പെട്ട പേര് കൊടുത്താണ് ദുർഗാഴ്ച കൊടുക്കുമാറാകട്ടെ. അവിടെ ഒന്നുകൂടി ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന് ബാക്കി കൂടി അവിടെ പറയാനുണ്ട്. അതെന്താണ്? നേരത്തെ എപി ഉസ്താദിനെ സംബന്ധിച്ചും താജിലുള്ളവയെ സംബന്ധിച്ചും ഉസ്താദ് അവരുകളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോ വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളും ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നതിലും നമുക്ക് പരിശീലിപ്പിക്കുന്നതിലും ഉസ്താദുമാരുടെ പങ്ക് കൂടി ഞാൻ ഇവിടെ എടുത്തു പറയുകയാണ്. അനുവാസം വാദം നടക്കുന്ന സമയത്തും ഓട്ടക്കൽ സംവാദം നടക്കുന്ന സമയത്തും ഒക്കെ ഷിറാസിൽ പോയി ഞങ്ങളെ വിളിച്ചുകൊണ്ടുപോയി രാത്രി മുഴുവൻ കാര്യങ്ങൾക്ക് വേണ്ടി ഇരുന്നു എന്ന് വിഷയത്തിന്റെ ഓരോ വിഭാഗങ്ങളും പറഞ്ഞു തന്ന് അത് പഠിപ്പിച്ച് അതിനെ നോക്കാക്കി എന്ന് മാത്രമല്ല പലപ്പോഴും ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ചെറിയ കുട്ടികളായ ഞങ്ങൾ നടത്തുന്ന ഖണ്ഡനങ്ങൾ മനസ്സിലാക്കുകയും അത് കേൾക്കുകയും എന്നിട്ട് ഇന്ന ഭാഗത്ത് ഇന്ന പ്രശ്നങ്ങൾ ഉണ്ട് അത് അടുത്ത പ്രസംഗത്തിൽ തിരുത്തണം എന്ന് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും ഇവിടെ ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. അപ്പൊ വേദവൃത്താറിന്റെ ഒരു പരാമർശം എന്താണത്? സമസ്തയിൽ 40 ആളുകൾ ഉണ്ടെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഞാനാണ് കാര്യം പറയുക എന്ന് പറഞ്ഞത് അത് സത്യത്തിൽ ഞങ്ങൾ അത് മുഴുവനും കേട്ട് വിലയിരുത്തിയത് തന്നെയാണ്. ആ പറഞ്ഞത് 40 ആരെയും നിങ്ങൾക്ക് തിരിയൂല എന്നതാക്കി മാറ്റേണ്ടതിൽ അതേസമയത്ത് വിഷയം പറയുന്നത് പലപ്പോഴും പറയാൻ ഏറ്റവും കൂടുതൽ വാചാളുകളുള്ളതും അല്ലെങ്കിൽ അതിലൊരാളായാലും മതിയല്ലോ. ഇപ്പൊ 40 പണ്ഡിതന്മാർ അവരെല്ലാവരും കൂടി ഒരു വിഷയം പറയേണ്ട നേരമില്ല. ആ പണ്ഡിതന്മാരെല്ലാവരും കൂടി ചർച്ച ചെയ്ത ഒരു പോയിന്റ് അത് ആ കൂട്ടത്തിലെ ഏറ്റവും പ്രസംഗിക്കാൻ അറിയുന്ന ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുന്ന രൂപത്തിൽ പറയാൻ പറ്റുന്ന ഒരാൾ പറയണം. അത് ആ വാക്ക് തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പറയുന്ന ആൾ എന്ന രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതും അതുകൊണ്ട് തന്നെ അത് നമ്മളെ മനസ്സിലാക്കണം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത് വാഴ കടയെ നിയന്ത്രിക്കുക എന്ന ഏർപ്പാട് സമസ്തയത്തിലുള്ളതായി ഇല്ല, അതിനുള്ളത് മറുഭാഗത്ത് തന്നെയാണ് എന്ന് വളരെ വിശദമായി ഒന്നുകൂടി ഞാൻ ഇവിടെ പറയുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചില വിഷയങ്ങളിലൊക്കെ എപി ഉസ്താദിനും ചെറിയ പി ഉസ്താദിനൊക്കെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എന്ന് പേരോസ്താദ് ആ പ്രസംഗത്തിൽ അല്ലെങ്കിൽ ആ ഉപദേശത്തിൽ പറയുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ സാഹചര്യം അത് അവർക്ക് ഇന്ന് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുമെന്ന ആശയത്തിൽ പറഞ്ഞതല്ല, മറിച്ച് ഭൗതികമായ ചില കാര്യങ്ങൾ. അത് ചിലപ്പോ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരുമ്പോൾ ഒരു വിഷയം വരുമ്പോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ചുള്ള പഠനം വരുമ്പോ അയാൾക്കുള്ള അബദ്ധങ്ങൾ അത് കിതാബിൽ നോക്കിയാൽ കിട്ടുന്ന കാര്യങ്ങളാവില്ല. അതേ സമയത്ത് നമ്മുടെ ജനങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ അവരുടെ വിഷയത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തേണ്ടി വരും. ആ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് അതൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത് മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ആദർശ പോരാട്ടം തന്നെയാണ് നമ്മുടെ സമസ്ത കേരളത്തിലുള്ള ഉടമയിൽ പ്രത്യേകമായി നടക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആ സീഡിയിൽ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞ ഒരു സംഗതിയുണ്ട്, സംഘടന പറഞ്ഞതിന് അംഗീകരിക്കുക. അതേ സമയത്ത് എന്താണ് യാഥാർത്ഥ്യം എന്ന് ചിന്തിക്കാതെ എന്ന ഒരു പരാമർശവും അതിൽ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി ഈ സമൂഹത്തെ പഠിപ്പിച്ചത് മുസ്ലിമീങ്ങളുടെ ഈ ജമാഅത്ത് മുസ്ലിമീങ്ങളുടെ ഈ കൂട്ടായ്മ ഇത് വെറുതെ പിടിക്കണം എന്ന ഉപദേശം തന്നെയാണ് എന്ന് പ്രത്യേകമായി ഇവിടെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഈ സംഘടനക്കല്ലാതെ ഈ മഹത്തായ പ്രസ്ഥാനത്തിനല്ലാതെ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നത് നിലനിർത്താൻ കഴിയില്ല എന്നത് ആർക്കാണ് അറിയാത്തത്? നോക്കൂ, നിങ്ങൾ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, അവസാന കാലമാകുമ്പോ അല്ലെങ്കിൽ കാലം നശിക്കുമ്പോ രക്ഷപ്പെടാനുള്ള വഴി ഒത്തൊരുമയോടെ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുക മാത്രമാണ്. അവ സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഉലമാക്കളും അതുപോലെ സാധാരണക്കാരും ഇവരെല്ലാവരും കൂടി അവർക്ക് അനുയോജ്യമായി പറ്റും ഭീമീ പ്രവർത്തനങ്ങൾ നടത്തുക. അത് മഹാന്മാരായ വരക്കൻ മുല്ലപ്പോയ തങ്ങളും നമ്മുടെ പണ്ഡിതന്മാരും എല്ലാവരും പറഞ്ഞു തന്ന സംഗതിയാണ്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവസാനമായി ഒറ്റ കാര്യം കൂടി ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നു. 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു, അതിന്റെ മറുപടിയും ഞാൻ പറഞ്ഞു.
പിന്നെ അവസാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ ഇത് ഈ കാരണങ്ങളൊക്കെ ഉണ്ടായത് നിസാന്റെ പ്രശ്നവും മുഹമ്മദ് രാമന്തരിയുടെ പ്രശ്നവും ഇതെല്ലാം സംഭവിച്ചത് ശരണുപാടക്കുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പേരിലാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന് നേരിട്ട ആ കീഴിയിൽ പറഞ്ഞ ചില പരാമർശങ്ങൾക്ക് ഒരു മറുപടി പറയുകയാണ്. അതെന്താണ്? ഒന്നാമതായി പറഞ്ഞു, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരണുപാടത്തിനോടും വിരോധമുള്ള വിവാദമല്ല അപ്പുറത്തെ ചേരാനി വിഭാഗം. അതേസമയത്ത് കാന്തപുര മുക്താറിന്റെ കയ്യിലിരുന്ന ശരണുപാടത്തെ മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ എന്ന് ഒരു കണ്ടെത്തൽ അത് നമ്മൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതും പിന്നെ ഞങ്ങൾ ചർച്ചകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതെന്താണ്? യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരുന്നു ചേരാനി സമസ്തക്കാർ ശരണുപാടത്തിന് എതിർത്തത് എന്ന് ഇവിടെ അറിയാത്തതാകില്ല. ആരായിരുന്നു ബഹുമാനപ്പെട്ട കാന്തപുര മുക്താറിന് ശരണുപാടത്ത് നൽകിയത്? ഒന്ന് നമുക്കറിയാം, അബുദാബിയിലെ പ്രശസ്തനായ മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഭഗതജി, നേരത്തെ എസ് കെ എസ് എഫിന്റെ നേതാവായ അമ്പലക്കടവ് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് യഥാർത്ഥ കേസമാണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കേട്ടതല്ലേ? അവർ വിശ്വസിക്കപ്പെടാൻ പറ്റുന്ന ആളുടെ കയ്യിലുള്ളതാണ്, അത് ശരണുപാടത്ത് തന്നെയാണെന്ന് വിശദീകരിക്കപ്പെട്ടതാണ്. ഇനി കാര്യവാദയാണെങ്കിലോ അദ്ദേഹത്തെ കൊണ്ടുപോയി സ്വീകരണം നൽകിയത് ചേരാരി വിഭാഗം തന്നെ ബോംബെയിൽ നടത്തുന്ന കൂവത്തിൽ ഇസ്ലാം എന്ന സ്ഥാപനത്തിലാണ്. അപ്പൊ ഇവരെയൊക്കെ അംഗീകരിച്ചിരുന്നു, പക്ഷെ അവർ കാന്തപുരത്താകെ നൽകിയപ്പോൾ ആ അംഗീകാരം എടുത്തു പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് പറയാൻ അന്നും ഇന്നും എന്ന് നമ്മൾ പറഞ്ഞൊരു സംഗതിയുണ്ട്. ശരദ് മുബാരക്ക് എന്ന ഈ അശ്വസ്ഥങ്ങളുടെ തിരികേശം മരക്കത്തിലെത്തിയപ്പോൾ അതിനെ വിമർശിച്ചതും ഒന്നാമതായി പറഞ്ഞതും ഈ വിഭാഗം തന്നെയാണ്. അത് അന്വേഷണം നടത്തിയിട്ടൊന്നുമല്ല. ഉദാഹരണം പറഞ്ഞാൽ അഹമ്മദ് ഖദർജി മർക്കത്തിൽ ശരദ് മുബാരക്ക് നൽകി. ആ നൽകിയതിന്റെ തൊട്ടടുത്ത ദിവസം ആ വർഷം പട്ടിക്കാട് ജാമിയാനൂരിയുടെ സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ അമ്പലക്കടവ് പറഞ്ഞിട്ടുണ്ട്, എന്താ അദ്ദേഹം പറഞ്ഞത്? ഇന്നലെ പുതിയൊരു കേസം വന്നിട്ടുണ്ട്, അത് സ്വപ്നം കണ്ടിട്ടാണത്രേ വന്നത്. അതോടെ തന്നെ അതിന്റെ കഥ പോയി, കഥ കഴിഞ്ഞു പോയി. ചുരുക്കത്തിൽ അന്വേഷണത്തിന്റെ ബാലഭാഗം പോലും ഇല്ലാതെ ഹസദിൽ നിന്ന് മാത്രമുണ്ടായ ഒരു വിമർശനമാണ് ഇവിടെ എന്നുകൂടി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. പേരൊഴുക്കാവുന്ന രണ്ട് പരാമർശങ്ങൾ ആ ടീമിൽ പ്രത്യേകമായി എടുത്ത് പറഞ്ഞിരുന്നു. ഈ വിവാദം അഥവാ ശരണുപാടത്ത് വിവാദം ഉണ്ടാക്കിയതും അതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയതും ഉസ്താദിന്റെ സീഡികളിൽ നിന്നാണ് എന്ന ഒരു പരാമർശം. യഥാർത്ഥത്തിൽ ഇതിന് ഞാനും മുഹമ്മദ് രാമന്തരിയും തന്നെ പലപ്പോഴായി കേരളത്തിൽ മറുപടി പറയുകയും വിശദീകരിക്കുകയും ചെയ്തതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഓമശ്ശേരി മുഖാമുഖത്തിൽ വളരെ കൃത്യമായി എന്താണ് സനദ് എന്താണ് നസബ എന്ന് തുടങ്ങിയിട്ട് മണിക്കൂറുകളോ ഏതാനും ഭാഗമായി നമ്മൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം അതിനുവേണ്ടി ഇവിടെ വെക്കുകയാണ്. അഹമ്മദ് ഭദ്രജി മർക്കദിൽ തിരികേശം ശരണുപാടത്ത് നൽകുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ പ്രതിനിധിയായി വായിച്ചു. ആ വായിച്ചപ്പോൾ അത് കൃത്യമായി ഇതിന്റെ രേഖയാണ് എന്ന അർത്ഥത്തിൽ അത് പേരെടുക്കാതെ ഇവിടെ കണ്ടു വായിക്കുന്നു എന്ന് വിശദീകരിക്കുകയും ആ കണ്ണത് ഏതാണ്, എന്തിനെല്ലാം കണ്ണത് എന്ന് പ്രയോഗിക്കാറുണ്ട് എന്ന് ശേഷം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വായിച്ച കണ്ണതിൽ ആ നൽകിയ ആളുടെ നഗമ കൂടി പറയുന്നുണ്ട് എന്നാണ് സഭയാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇതൊക്കെ എത്രയോ ഭ്രമണം നമ്മൾ വിശദീകരിക്കാനും അതിലേക്ക് ഇപ്പോൾ കൂടുതലായി പോകുന്നില്ല. ചുരുക്കത്തിൽ ഇത് മനസ്സിലാക്കാത്തവർ അല്ല ഇവരൊന്നും. ജാലിയവാലക്ക് ഈ ശകൽ മുബാരക്കിന്റെ കണത്തിൽ പറഞ്ഞത് രാമസുൽപാദൻ ജിലാനി അദ്ദേഹത്തെ ഞങ്ങൾ തന്നെ ബോംബെയിൽ പോയി കാണുകയും അറിയുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഒരു കള്ളത്തരവും അവിടെ വരുന്നിട്ടില്ല. ഇനി ഞാൻ അവിടെ ഈ വിഷയം പറഞ്ഞതുകൊണ്ടുകൂടി എടുത്ത് പറയുന്നു, ഇപ്പൊ ചില സത്താധികളാണെന്ന് പറയപ്പെടുന്നവർ അല്ലെങ്കിൽ ചില ബിരുദധാരികളാണെന്ന് പറയപ്പെടുന്ന ആളുകൾ അപ്പുറത്തെ തിരഞ്ഞെടുക്കാനായിട്ട് ഞങ്ങളാണ് ആ കലവുണ്ടാക്കിയത് എന്ന് പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. യഥാർത്ഥത്തിൽ ആരാണോ ബോംബെയിൽ നിന്ന് ഇവിടെ കലമുബാരത്ത് കൊണ്ടുവന്നത് അതേ മനുഷ്യൻ തന്നെയാണ് അവിടെ ഇങ്ങോട്ട് സ്ഥലം കൊണ്ടുവന്നത്. അദ്ദേഹത്തെ ബോംബെയിൽ പോയി ഞങ്ങൾ നേരത്തെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പഴയ കാലത്തെ നമ്മുടെ പ്രഭാഷണങ്ങളിൽ അത് വളരെ കൃത്യമായി നമ്മൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ചുരുക്കത്തിൽ അവിടെ വ്യക്തമാക്കി ഞാൻ പറയാം, അശ്വസ്ഥാണ് എന്ന് പറയപ്പെട്ടു ഒരു വസ്തുവിനെ സംബന്ധിച്ച്. എന്നാൽ അതിനെ ആദരിക്കണം, അതിനെ ബഹുമാനിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ നിഗമനം, നമ്മുടെ മറുപടി. സനത് വേണമെന്നോ
അല്ലെങ്കിൽ തനത് ഉണ്ടെങ്കിൽ വിശ്വസിക്കൂ എന്ന വാദം ഇബ്നു തൈമിയ ഉണ്ടാക്കിയ പുത്തൻവാദികളുടെ വാദമാണ് എന്ന് ആർക്കാണ് ഇവിടെ അറിയാത്തത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ അഷ്റഫ് മഹ്ദു സല്ലല്ലാഹുവിന്റെ ശഹർ മുബാറക്കിന് വിരോധികളായി മാറുന്ന മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ അക്കൂട്ടത്തിൽ തേടാൻ സമത്തെയും പെടുന്നു. പെടാനുള്ള കാരണം അഹസറായിരുന്നു. ആ ഹസറിൽ നിന്ന് അവർ ചില വാദങ്ങൾ കണ്ടു. അതെന്താണ്? ഷെഹർ മുബാറക്കാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ ഈ ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ചില ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കണ്ട് ചില ആളുകളോട് നമ്മൾ ചർച്ച നടത്തിയപ്പോ അവർ നമ്മളോട് ചോദിച്ചു, ഷെഹർ മുബാറക്ക് കേസബിൻ നേതാക്കൾ ചോദിച്ചു, ഷെഹർ മുബാറക്കാണ് എന്ന് നിങ്ങൾ എങ്ങനെ പറയും? അപ്പൊ നമ്മൾ ചോദിച്ചു, ഷെഹർ മുബാറക്ക് അല്ല എന്ന് നിങ്ങൾ എങ്ങനെ പറയും? അപ്പൊ അവര് പറഞ്ഞത്, അതിന്റെ കനത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടോ? കനത് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട് ഒരു വസ്തു തിരികേശമാണെന്ന്, അല്ലെങ്കിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു നബിയുടെ ആധാർ ആണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ അതിൽ ഹദീസുകൾ പത്ത് പറയുന്നത് പോലെ അല്ലെങ്കിൽ പ്രമാണങ്ങൾക്ക് പറയുന്നത് പോലെയുള്ള സനദ് പരമ്പര വേണമെന്ന് ഒരു സുന്നിയും ഇവിടെ കണ്ടിട്ടില്ല. അതാർക്കാണ് ഇവിടെ അറിയാത്തത്? നമ്മൾ അയാളോട് ചോദിച്ചു, വെല്ലുവിനും ശഹർ മുബാറക്കുണ്ട്. മാത്രമല്ല പണ്ട് ഇവരോട് വാദപ്പെടുവാൻ നടത്തിയപ്പോ അവർ നമ്മളോട് ചോദിച്ച ചോദ്യത്തിൽ കാന്തപുരം ഉസ്താദിന്റെ കയ്യിലുള്ള ശഹർ മുബാറക്ക് അതിന്റെ സനദ് നിങ്ങൾക്ക് കാണി ചെയ്യാൻ പറ്റുമോ? അന്ന് നമ്മൾ അവരോട് ചോദിച്ചു, വെല്ലുവിനിലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ടല്ലോ, അതിന് നിങ്ങൾ സനദ് കണ്ടിട്ടുണ്ടോ? അങ്ങനെ അവർ വെല്ലുവിരിൽ ചൊല്ലു. വെല്ലുവിരിൽ ചെന്ന് ഈ സനദ് കിട്ടാൻ വേണ്ടി അവിടെ എഴുതി കൊടുത്തു. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് മറുപടി കൊടുത്തത്, ഇത് നിബിധങ്ങളുടേതാണ് എന്ന് ഞങ്ങൾ കാലാകാലമായി ഇവിടെ വിശ്വസിച്ചു വരുന്നു. ഞങ്ങളെ വിശ്വസിക്കുന്നവർക്ക് അതൊന്ന് പരിചയപ്പെടുക്കാം, അല്ലാത്തവർക്ക് പോകാം. ഇത് കൃത്യമായി അവർ എഴുതി കൊടുത്തു. അവർ ചുരുക്കത്തിൽ ഇന്ന് എവിടെയെല്ലാം തിരികേശമുണ്ടെന്ന് പറയുന്നുണ്ടോ, എവിടെയെല്ലാം ആധാരങ്ങളുണ്ടെന്ന് പറയുന്നുണ്ടോ, അതിന്റെ എല്ലാ പ്രമാണം എന്താണോ അത് തന്നെയാണ് മക്കത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കാലത്തിന്റെ പ്രമാണം. അത് വിശ്വസിക്കപ്പെടുന്ന ആളുകൾ പെടുത്തുകയും മാറുകയും ചെയ്യുമ്പോൾ അത് അംഗീകരിച്ചു കൊണ്ട് നോക്കുന്നത് മാത്രമേ ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളൂ. നിമിഷങ്ങളുടെ കാരണം എന്ന് പറയപ്പെട്ടാൽ അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക. പത്രാകുകളെയും മറ്റും നിങ്ങൾ വായിക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മുടെ ഉസ്താദ് മാത്രം വായിച്ചതാണ്. അവരുടെ തന്നെ ആ പേരിൽ പ്രധാനപ്പെട്ട പരാമർശമുണ്ട്. നേരത്തെ കേരള ഉസ്താദിന് ജിദാൻ മാജി എന്ന ഈ ചങ്ങാതിയോട് നടത്തിയ ഉപദേശത്തിൽ മറ്റുള്ള ശതമുപാലത്തിൽ നബിതങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് പറയുന്നു, നബിതങ്ങളുടേതല്ല എന്ന് ഞാൻ പറയൂല എന്ന് ഉസ്താദ് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ മുൻഭാഗം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. ആ ചർച്ചയിൽ ഈ ചങ്ങാതിയിലോ ഹരി ദിഹാനു എന്ന് പറയുന്ന അദ്ദേഹം ഇത് തീരെ നബിയുടേതല്ലാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. തീരെ നബിയുടേതല്ല എന്ന് പറയുന്ന ഇവനെ ആദ്യമായി ഇത് ശതമുപാറക്കല്ലെങ്കിൽ ഈ പറഞ്ഞത് എന്ന് പഠിപ്പിച്ച് അത് ഉറപ്പിച്ചതിന്റെ ശേഷം അടുത്ത ഘട്ടത്തിൽ അല്ല എന്ന് മാത്രമല്ല ആണ് എന്നുകൂടി പഠിപ്പിക്കാൻ തെളിവീജം എല്ലാം എല്ലാ വിഷയങ്ങൾ പഠിപ്പിക്കാൻ എന്നൊരു ശൈലിയാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. അത് മുഴുവനായി കേട്ടാൽ ആ വിഷയം വ്യക്തമാകും. അത് പ്രസംഗത്തിന്റെ ശേഷം ഞങ്ങൾ അത് വിലയിരുത്തിയിട്ടുണ്ട് എന്നുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരികേറ്റമാണ്. ഇപ്പൊ തന്നെ നോക്കൂ, നിങ്ങൾ ഈ കേരള വിഭാഗത്തിന്റെ നേതാക്കൾ നമ്മളോട് ചർച്ചയ്ക്ക് വന്നപ്പോ അല്ലെങ്കിൽ നമ്മളെ അതിലേക്ക് നിർത്തുമോ എന്ന് നോക്കാൻ വേണ്ടി അവർ ശ്രമിച്ചപ്പോ അവർ ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ സനദിൽ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോ അവർ ചോദിച്ചു, എന്നാൽ നിങ്ങൾ നേരെ നോക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നമ്മൾ അവരോട് ചോദിച്ച ചോദ്യമുണ്ട്, നേരെ നോക്കാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷേ നേരെ നോക്കി അഥവാ നേരെ കണ്ടു എന്ന് വിചാരിക്കാം, അങ്ങനെ കണ്ടാൽ ഇത് നബിയുടേതല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? അതിന് നിങ്ങൾക്ക് വന്ന മാനദണ്ഡമുണ്ടോ? അതിന് ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ വിഭാഗത്ത് വായിക്കാൻ പറ്റുമോ? ഇന്നുവരെ അവരതിന് വായിച്ചിട്ടില്ല. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞു വന്നത് പാരിഷമായ വാദങ്ങൾ ഉന്നയിച്ച് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ കയ്യിലുള്ള ശഹർ മുബാറക്കിനെ എതിർക്കുകയും അതിനെ വളരെ ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട് അത് സുന്നത്ത് ജമാഅത്ത് നിരോധിച്ചതല്ല എന്ന് വളരെ പ്രധാനമായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, അവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം അതെന്താണ്? ആ സീഡിയിൽ നമ്മൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതുകൊണ്ട് ഇവിടെ പരാമർശിക്കാതെ അറിയ ബഹുമാനപ്പെട്ട പ്രണവ ഉസ്താദ് അള്ളാഹു ആരോഗ്യത്തിന്റെ ദീർഘായുസ് നൽകുമാറാകട്ടെ. എളുപ്പത്തിൽ തന്നെ
നമ്മുടെ ഈ വിഷയമായി പഠനം നടത്തുമ്പോൾ സുന്നത്തിയമായത്തിന്റെ വിഷയങ്ങൾ ഇപ്പോഴത്തെയും കവത്തിലും ഇതെല്ലാം നമ്മൾ പഠനം നടത്തുമ്പോൾ അമ്മൻ ഉസ്താദിന്റെ സമീപത്ത് ചെന്ന് അവിടുത്തെ പുസ്തകങ്ങളും കിതാബുകളും ആധാരമാക്കിക്കൊണ്ട് തന്നെയാണ് അന്നും ആ വിഷയത്തിൽ പഠനം നടത്തിയതും ശേഷമുള്ള വാദപ്രതിവാദങ്ങൾക്കും നമ്മുടേതായ കാര്യങ്ങൾക്കും അന്നും ഇന്നും നമുക്ക് പ്രധാനം നൽകിയത് ഒന്നിനായ ബ്രഹ്മ ഉസ്താദ് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു. നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ നടന്നിരുന്ന ഒന്നിനായ അരവിന്ദ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ പറഞ്ഞതും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് ഉസ്താദുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പരാമർശങ്ങൾ ആ സീഡിയിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? നിരുസംഗമാരുടെ ശരണപാഠത്തുമായി ഉസ്താദ് നടത്തിയ ചില പരാമർശങ്ങൾ. യഥാർത്ഥത്തിൽ ആശയം ക്ലിപ്പുകളിൽ നിന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, മറിച്ച് ഉസ്താദ് അങ്ങനെ ഒരു വിഷയം പറയുന്നുണ്ട് എന്ന് ദിശാൻ പറഞ്ഞപ്പോ അവൻ മുഖേന തന്നെ ഉസ്താദിന്റെ വീട്ടിൽ പോയി നേരെ ഞാൻ ചോദിച്ചു പഠിച്ചിട്ടുണ്ട്. എന്താണ് ഉസ്താദിന് ആ വിഷയത്തിൽ പറയാനുള്ള മാനദണ്ഡം? അപ്പൊ ഉസ്താദ് അവർ പറഞ്ഞത് ദിശാൻ എന്ന ഇവൻ പറഞ്ഞതനുസരിച്ച് അവനെ വിശ്വസിച്ചുകൊണ്ട് അവൻ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണെന്നാണ് ഉസ്താദ് മനസ്സിലാക്കിയത്. അവൻ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോ അയാളുടെ സ്ഥിതി ഇന്നതാണ്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും മറ്റു പണ്ഡിതന്മാരും ബ്രഹ്മോസ്താദും എല്ലാം ഈ ചങ്ങാടി അതിന് പറ്റാത്ത ആളാണ്, ഈ ദിശാൻ എന്ന് പറയുന്ന ആള് അവന്റെ വാക്ക് കേൾക്കാൻ പറ്റാത്ത ആളാണ് എന്ന് മനസ്സിലാക്കുകയും ആ വാദങ്ങളെ തള്ളിക്കളയുകയും ചെയ്തപ്പോ അത് 100% നിബിധങ്ങളുടേതാണ്, എനിക്കതിൽ സംശയമില്ല. എന്റെ ഉമ്മക്ക് പോലും മരണസമയത്ത് ഞാൻ കൊടുത്തത് അതാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സ്ഥിതിയിൽ വീണ്ടും ആ വിഷയത്തിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് അതിന്റെ മറുപടി എന്നോണം അത് അഭിമുഖപ്പെട്ട ഒരു സംഗതിയാണ്. ഇതൊക്കെ നിങ്ങൾ ശരീരത്തിൽ ഒറ്റ മണിക്കൂറാണല്ലോ പ്രസംഗം, ഒരു മണിക്കൂറും ആ മണിക്കൂറിൽ തന്നെ ഞാൻ ഇപ്പിട്ടുകൊണ്ട് പ്രസംഗം നടത്തിയതല്ല, അത് പ്രത്യേകം ഞാൻ മനസ്സിലാക്കണം. എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരു എൽ സി ഡി വെച്ച് നമ്മൾ ക്ലിപ്പൊക്കെ തയ്യാറാക്കി നടത്തിയ പ്രസംഗമല്ലത്, അത് ഇതുപോലെ നമ്മൾ ഒഴുക്ക മട്ടത്തിൽ പറഞ്ഞൊരു പ്രസംഗത്തെ ഈ മുഹമ്മദ് നാമുദ്ദലി എന്ന തെങ്ങാലി ക്ലിപ്പുകൾ കൂട്ടിച്ചേർത്ത് അത് സമ്പൂർണ്ണമാക്കി പുറത്തേക്ക് വിടുകയായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത് പൂനൂരിലും കോഴിക്കോട്ടും നടന്ന പെൺമുളകുസ്താദിന്റെ പ്രഭാഷണത്തിൽ തീർത്തു പറഞ്ഞിട്ടുണ്ട് ആ വിഷയം, ഒരു സംശയവും ഇല്ല. നിബിധങ്ങളുടെ ഇത് തന്നെയാണ് ഈ ദിശാലിന്റെ ചില പരാമർശങ്ങൾ, അവനെ വിശ്വസിച്ചുകൊണ്ട് നടത്തിയ ചില വാക്കുകൾ. അത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് തന്നെ അവനെ തള്ളിക്കളയുകയും ഈ വിഷയത്തിൽ ഒരു സംശയവുമില്ല എന്ന് കൃത്യമായി വ്യക്തമാക്കിയ സ്തുതിക്കു. ഇനി അതിനെ സംബന്ധിച്ച് പറയുന്നത് അത് സത്യത്തോട് ഒരിക്കലും യോജിക്കുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പറയുന്നു ബഹുമാനപ്പെട്ട പെൺമുള ഉത്താടകം, പേരവൃത്താടകം, ബഹുമാനപ്പെട്ട സുലർമാനത്താട്, അതുപോലെ തന്നെ ശേഖുന എ പി ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയ സാധ്യതകൾ അടക്കമുള്ള എല്ലാ നേതാക്കളും ഇവരൊക്കെ ഇത് ശതമുബാറക്കാണ് എന്ന് വിശ്വസിക്കുന്നു എന്ന് വ്യക്തമായി പറഞ്ഞാൽ പിന്നെ സമൂഹത്തിന്റെ ഇടയിൽ ചിത്രതയും അതുപോലെ തന്നെ ഭീമിപ്പും ഉണ്ടാക്കാൻ വേണ്ടി വെറും വാചകങ്ങളിൽ പിടിച്ചു നടക്കുന്ന ഇത്തരം ശ്രമങ്ങൾ അർത്ഥമില്ലാത്തതും അതൊരിക്കലും നല്ല ഉദ്ദേശത്തോടെ നടക്കുന്നതുമല്ല എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ആ സീഡിയുടെ അവസാന ഭാഗത്ത് ബഹുമാനപ്പെട്ട ശോഭന കാന്തപുരം സംബന്ധിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം ഈ വിജയം ഞാൻ പറഞ്ഞു വന്നപ്പോ പലപ്പോഴും അവരൊന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വിട്ട വിഷയങ്ങൾ എഴുതി തരണം എന്ന് നിർദ്ദേശിച്ചത് കൊണ്ട് തന്നെ പുസ്തകാവലവരുടെ ഈ വിഷയത്തിലെ ഇടപെടലുകൾ വ്യക്തമാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. എന്നിട്ട് ഒരാൾ സമസ്തയിലേക്ക് അല്ലെങ്കിൽ കേരള സമസ്തയിലേക്ക് എന്ന വിഷയം അത് പൂർണ്ണമാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഉസ്താദവരുടെ കയ്യിലുള്ള ശരണഭാഗത്ത് എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് ചേരാരിക്കാർ പറയുമ്പോൾ ഉസ്താദവറുകൾ വിശ്വസിക്കപ്പെടാൻ പറ്റാത്ത ഒരാളാണ്, ഉസ്താദവറുകൾ തള്ളു പറയുന്ന ആളാണ് എന്ന് വരുത്തി തീർത്ത് ശേഷം തിരികേറ്റത്തെ എതിർക്കുന്ന ഒരു ഏർപ്പാട് അവർക്കുണ്ട്. അതിന്റെ ചില ഉദാഹരണങ്ങളാണ് ആ സീഡിയിൽ പരാമർശിക്കപ്പെട്ടത്. ഉദാഹരണമായി ഞാൻ ഈ മുഹമ്മദ് രാമന്ദ്രയും പല സമീപത്തും ഉസ്താദിന്റെ സമീപത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവൻ ഈ തട്ടിപ്പുകാരനാണ് എന്ന നിലയിൽ അയാൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ അയാളെ കാണുന്നത് ഒരുപക്ഷെ ഈ ക്ലിപ്പുമായി ഉസ്താദിന്റെ സമീപത്ത് ചെയ്യുന്ന സമയത്തായിരിക്കും. അതാണ് ഉസ്താദിന്റെ ആ പരാമർശങ്ങളിൽ ഒന്ന് നമുക്ക് മനസ്സിലാക്കാനായത്. ചുരുക്കത്തിൽ കളവല്ലാത്ത പല സംഗതികളെയും കളവാക്കി അവതരിപ്പിക്കപ്പെട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആ മഹിമയും ഉസ്താദിന്റെ സ്ഥാനവും
അതിന്റെ നയങ്ങളോടും അതിന്റെ നിർദ്ദേശങ്ങളോടും 100% സഹകരിക്കാൻ
എന്നും തയ്യാറാവുകയും ചെയ്യും എന്നിവിടെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക. ചുരുക്കത്തിൽ നമ്മുടെ നയമെന്ന് പറയുന്നത് നമ്മുടെ ഉസ്താദുമാരുടെ നമ്മുടെ പണ്ഡിതന്മാരുടെ നയമാണ്. അതിലപ്പുറം ഒരു നയം നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ സംഭവിച്ചതോ എന്ന് ചോദിക്കും. നമ്മൾ അവരുടെ നേതാക്കളുമായി ചർച്ചയ്ക്ക് പോയതും അതേപോലെ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതും ഇതെല്ലാം യഥാർത്ഥത്തിൽ നേരത്തെ ഉസ്താദ് അവരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞവരാണ്. അതെ, ഒഴിവാക്കാത്തതിന്റെ പേരിൽ വന്ന അബദ്ധത്തിന്റെ കാരണമാണ് എന്ന് ഞാൻ ഒന്നുകൂടി ഊന്നി പറയുകയാണ്. പങ്കജമന്ത്രി എന്ന് പറയുന്ന അയാളുടെ പ്രേരണയ്ക്ക് കാരണമായിട്ടാണ് പലപ്പോഴും ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങൾ വിളിച്ചുകൊണ്ടുപോകും, ഇന്ന ആളുകളൊന്നും പറയില്ല, നമുക്ക് കുറച്ച് ആളുകളെ കാണാനുണ്ട്, നിങ്ങൾ വരുമെന്ന് പറയും. ചെന്ന് നോക്കുമ്പോ ചിലപ്പോ ഇവരുടെ ഏതെങ്കിലും ഒരു നേതാവായിരിക്കും, അല്ലെങ്കിൽ അവരോട് ചർച്ച ചെയ്യും. ചുരുക്കത്തിൽ എങ്ങനെയാണ് അതെല്ലാം സംഭവിച്ചത്? അതുകൊണ്ട് ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാ നേതാക്കളോടും ഉസ്താദുമാരോടും പ്രവർത്തകരോടും നമ്മളെ സ്നേഹിച്ച മഹജീവികളോടും പ്രത്യേകമായി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ആ പ്രസംഗത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന ഫോട്ടോസോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ പേരിലോ ഒരുപാട് ആളുകൾ വിഷമിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവരോടൊക്കെ പരസ്യമായി തന്നെ മാപ്പ് ചോദിക്കുന്നു. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നും വളരെ പ്രധാനമായി ഇവർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. കാരണം ഒരിക്കലും നമ്മൾ നേരെ പോയി അങ്ങനെ പ്രസംഗിച്ച് അല്ലെങ്കിൽ ആ രൂപത്തിൽ പറഞ്ഞ സംഗതിയല്ല ഈ ഒരു വലിയ ഈ ചതിക്കുഴിയിലേക്ക് നമ്മളെ തള്ളിയിടുകയും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി അന്നും ഇന്നും ശ്രമിക്കുകയും ചെയ്ത ഇവന്റെ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ചെയ്ത ഇത്തരം സംഗതികൾ ആർക്കെങ്കിലും പ്രശ്നമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പരസ്യമായി മാപ്പ് പറയുകയും ഇൻഷാഅല്ലാ ഇവിടെ നിന്നങ്ങോട്ടും എപ്പോഴും ബഹുമാനപ്പെട്ട നേതാക്കളുടെയും ഉസ്താദുമാരുടെയും നമ്മുടെ സംഘടനയുടെയും നിർദ്ദേശങ്ങളും അതിന്റെ കൽപ്പനകളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നും ഇൻഷാഅല്ലാ അതിനു വേണ്ടിയുള്ള ശ്രമമായിരിക്കും ഇവിടെ നിന്നുള്ളത് അങ്ങോട്ടുള്ളത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി ഒന്നിനായി നമ്മുടെ ഉസ്താദുമാർക്ക് അല്ലാഹു ദീർഘായുസ്സ് നൽകുമാറാകട്ടെ എന്ന് പ്രധാനമായി ദുആകളുണ്ട്. ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏതൊക്കെ പ്രവർത്തകരായാലും നമ്മുടെ നേതാക്കളായാലും ഇതിന്റെ പേരിൽ നിങ്ങൾ അനുഭവിച്ച മുഴുവൻ വിഷമങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും ആ തെറ്റുകൾ മുഴുവൻ സംഭവിച്ചു പോയതിൽ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വിവാദത്തിന്റെ ഒന്നാമത്തെ ആ പ്രഭവം മുതൽ ഈ ചങ്ങാതിയുടെ കൂടെ കൂടിയത് കൊണ്ട് തന്നെ ഒരുപാട് അബദ്ധങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും തമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ തുറന്ന് സമ്മതിക്കുകയും അത് എല്ലാവരും മാപ്പ് ചെയ്യുകയും അള്ളാഹുവിനോട് ദുആകൾ ചെയ്യുകയും വേണം എന്ന് വസീയത്ത് ചെയ്ത് അർഹമുർവാഹിമായ റബ്ബ് നമുക്ക് മഹഫിറത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് അർഹമുർവാഹിമായ റബ്ബ് ഞങ്ങളെ ഈ പ്രവർത്തനം നീ സ്വീകരിക്കണം റഹ്മാന്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാത അവിടുന്ന് കാണിച്ചു തന്ന പാത പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളെ ഉസ്താദുമാർ പണ്ഡിതരായ ബഹുമാനപ്പെട്ട ഈ ഞങ്ങളെ മുഴുവൻ സാഹിത്യന്മാർ പെരുമാറുസ്താദ് ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് ചിത്താരി ഉസ്താദ് ഇങ്ങനെ തുടങ്ങിയ ഞങ്ങളെ മുഴുവൻ ആലിംഗങ്ങൾക്കും സജാതീയങ്ങൾക്കും നീ ആകിയത്തുള്ള ദീർഘായുസ്സുനൽകണം റഹ്മാനെ. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ധാരാളം കാലം ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ ഞങ്ങളിൽ നിന്ന് വഫാത്തായിപ്പോയ പണ്ഡിതന്മാർ നിങ്ങളുടെ ഉസ്താദന്മാരുടെ എല്ലാവരുടെയും ഉരുവതിരായ പെണ്ണലായ സൂഫന വർദ്ധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ നോട്ടം തിരുനോട്ടം എല്ലാ സമയത്തും ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ക്യാലിനീങ്ങൾ ഉസ്താദുമാർ ഞങ്ങളുമായി സഹകരിച്ച് ഞങ്ങളെ ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങളെ പഠിപ്പിച്ച ചെറിയ ചെറിയ കിതാബുകൾ മുതൽ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് ഉറക്കമൊഴിച്ചു ഞങ്ങളെ ഞങ്ങളുടെ ശരീരത്തേക്കാണ് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഞങ്ങളെ ശരീരത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടുള്ളത് എന്ന നിർബന്ധ ബുദ്ധിയോട് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം സഹിച്ച ഒരുപാട് വിഷമിച്ച അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറക്കമടിച്ച ഒരുപാട് ഞങ്ങൾ ഉസ്താദുമാരും നേതാക്കളും അല്ലാ നീ ഇവർക്കതിന് പകരമായി നീ സ്വർഗം നൽകണം റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെയും ഹിദായത്തിന് നിലനിർത്തിത്തരണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
وصلى الله تعالى وسلم على خير خلق سيدنا محمد وعلى اله وصحبه اجمعين والحمد لله رب العالمين. السلام عليكم ورحمه الله وبركاته. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു നുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. أنا سيد ولد آدم يوم القيامة شفيعنا وحبيبنا محمد رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألبي على أحدي. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحابه وأتباع سيدنا ومولانا وشفيعنا محمد. ആദരണീയരായ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ ഖളാ അനുസരിച്ച്, അല്ലാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, അല്ലാഹുവിൻ്റെ ദീനിന് വേണ്ടി ഒരുമിച്ച് കൂടിയ നമ്മുടെ ഈ മജ്ലിസ് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തവും അവിടുത്തെ തൃപ്തിയും കിട്ടിയ ഇഷ്ടപ്പെട്ട അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ
മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ നമുക്ക് വേണ്ടി സ്ഥാപിക്കുകയും മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അതുപോലെ വലിയ വലിയ മഹാരഥന്മാർ ജീവിച്ച് നേതൃത്വം നൽകുകയും ചെയ്ത മഹിതമായ ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ അനുയായികളായി ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി. അള്ളാഹു ആ മഹാന്മാരുടെ എല്ലാം കൂടെ അവൻ്റെ സ്വർഗലോകത്തും നമ്മളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാതയിലേക്ക് കടന്നു വരുമ്പോൾ എന്താണ് സമസ്തയെ പഠിക്കാനും അറിയാനും ഉണ്ടായ സാഹചര്യങ്ങൾ, എന്തിനു വേണ്ടി ഇങ്ങനെയുള്ള ഏതാനും ചില വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. കൂടുതലായി പറയുന്നില്ല, പറയേണ്ടതുമില്ല. മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ കൂടെ സ്വർഗത്തിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ, വന്ദ്യരായ കണ്ണിയത്ത് ഉസ്താദ് നവർ അള്ളാഹു മർക്കദ തുടങ്ങി ധാരാളം മഹാരഥന്മാരെ നമുക്ക് സ്മരിക്കാനും നമ്മുടെ മുന്നിൽ നടന്നവരുമാണ്. അതുകൊണ്ട് അവരെല്ലാം പൊരുത്തമാഗ്രഹിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കേരളത്തിൽ പുത്തൻവാദികൾക്കെതിരെയുള്ള സമരത്തിൽ കേരളത്തിലും പുറത്തുമൊക്കെ സജീവമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നേരത്തെ തന്നെ സുന്നത്ത് ജമാഅത്തിനോട് താല്പര്യവും ആഗ്രഹവുമുള്ള എല്ലാവരും നല്ല രൂപത്തിൽ ബന്ധപ്പെടുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടിൽ വളർന്നു വന്നത് തന്നെ നമുക്കറിയാം. ചെറുപ്പത്തിൽ 4-ാം ക്ലാസ് മുതൽ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിൽ പഠിച്ചുകൊണ്ടാണ് ഞാൻ വളരുന്നത് തന്നെ. ഞാനതിപ്പോൾ പറയാനുള്ള കാരണം, ചിലപ്പോൾ ഇനി നമ്മൾ സമസ്തയിൽ വന്നു എന്ന് പറയുമ്പോൾ നേരത്തെ ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ആളാണ് എന്നാരും പറയണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരാമുഖം ഞാൻ പറയുന്നത്. സ്വാഭാവികമായും സംഘടനയിൽ ബന്ധമില്ലെന്നും ഒരു സുപ്രഭാതത്തിൽ, അങ്ങനെയാണ്, ഒരു പ്രഭാതത്തിൽ നമ്മൾ സ്റ്റേജുകളിലെത്തി അങ്ങനെ അങ്ങ് സജീവമായി എന്നാണ് പൊതുവെ ഇപ്പോൾ പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഞാൻ അപ്പുറത്തെ SBSന്റെ സെക്രട്ടറി തൊട്ട് അവിടെ നിന്നങ്ങോട്ട് യൂണിറ്റ് തലത്തിലും ഹിയാവുസുന്നയിൽ പഠിക്കുന്ന കാലത്ത് അന്ന് ഒതുക്കുകൾ പഞ്ചായത്തിൽ 2 തവണ SSFന്റെ പ്രസിഡൻ്റായി, പിന്നെ ഡിവിഷൻ കമ്മിറ്റിയിൽ വന്നു, അതുപോലെ പിന്നെ SYSന്റെ കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പ് വരുന്നത് വരെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ജില്ലാ കൗൺസിലറും, ഇപ്പോഴും നേരത്തെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും ഞാൻ കോട്ടക്കൽ സോൺ എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്, ജില്ലാ കൗൺസിലറായും, അതുപോലെ ദഴവ സെൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് യോഗം കൂടുതലുണ്ടോ ഇല്ല എന്നുള്ളത് വേറൊരു കാര്യം. എന്നാലും അതിൻ്റെ സ്റ്റേറ്റ് തലത്തിൽ തന്നെ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുകയും അംഗീകരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം, AP വിഭാഗം സംഘടനയുടെ ഏകദേശം എല്ലാ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുകയും, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. പക്ഷെ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആദ്യകാലത്ത് ഒരു കാരണവശാലും ഒരു ഗ്രൂപ്പ് വിഷയത്തിൽ നമ്മൾ ഇടപെട്ടിരുന്നില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു വിഷയമാണ്. നമ്മൾ എവിടെ നിന്ന് പ്രസംഗത്തിന് വിളിച്ചാലും സുന്നത്ത് ജമാഅത്താണോ എങ്കിൽ പറയാം എന്ന് മാത്രമായിരുന്നു. ഇപ്പം ഈ അടുത്ത് ഈ വിവാദം വന്ന അക്കാലം തൊട്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രഭാഷണ മേഖലയിലേക്ക് കടന്നത്. കടന്നതുകൊണ്ടാവണം കൂടുതൽ അനുഭവിച്ചപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇവിടെ എത്താനായത് എന്നുകൂടി ഞാൻ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കടന്നില്ലെങ്കിൽ ഇപ്പോഴോ പിടുത്തം കിട്ടണമെന്നില്ല. നമ്മൾ ഇതിലേക്ക്, നമ്മുടെ മേഖല വളരെ വ്യക്തമാണ് പല രൂപത്തിലും, സംഘടനാ ലെവലിൽ മാത്രമൊന്നുമല്ല, പലപ്പോഴും പല മഹല്ലുകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള മഹല്ലുകളിൽ നേരത്തെ
വന്നിരായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ മഹലിൽ നാലു കൊല്ലം നേരത്തെ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന മേഖലയിൽ വളരെ ശക്തമായി നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അത് ആദ്യം തന്നെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ, കൂടുതൽ നീട്ടി പറയുന്നില്ല, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്, ഇപ്പോൾ പിന്നെ എന്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വഴി മാത്രം എന്ന രൂപത്തിലേക്ക് വന്നു എന്ന് ചിലപ്പോൾ പലരും അന്വേഷിക്കാനും പറയാനും സാധ്യതയുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് കാരണങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് പറയാനുണ്ട്. ഇൻഷാ അല്ലാ അവസരങ്ങൾക്കനുസൃതമായി നമുക്കത് വിശദീകരിക്കാം. ഇപ്പോൾ ഒരു അഞ്ച് കാരണം അല്ലെങ്കിൽ ഒരു ആറ് കാരണം അത്ര മാത്രമേ ഇവിടെ വിശദീകരിക്കുന്നുള്ളൂ. കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഒന്നാമതായി, ഞാനൊക്കെ എസ് ബി എസിൽ പ്രവർത്തിക്കുന്ന കാലം തൊട്ട് അല്ലെങ്കിൽ എസ് എസ് എഫിൽ സജീവമായി നിന്ന കാലം തൊട്ട് കേൾക്കുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. അതെന്താണ്? അന്ന് തന്നെ ഞാൻ പരിചയപ്പെടുത്തി തരുന്ന കോലം, മുബത്തദീങ്ങളോട് പുത്തൻവാദികളോട് ബന്ധം ഒഴിവാക്കി ജീവിക്കണമെങ്കിൽ എ പി വിഭാഗം സമസ്തയിൽ തന്നെ നിൽക്കണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുയായികളായി നിന്നാൽ സകല വഹാബികളോടും ജമാഅത്തെ ഇസ്ലാമിക്കാരോടും എല്ലാവരോടും ബന്ധം പുലർത്തേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുമാണ് ഇപ്പോഴും താഴേക്കടയിലുള്ള ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ അറിയുകയും പഠിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. അവിടെ ഞാൻ ഒന്നുകൂടി പറയുന്നു, സാധാരണ ഇവർ പറയുന്ന ഒരു മേറ്റത് കൂടിയുണ്ട്. മഹാനായ ഷംസുൽ ഉലമ നബറല്ലാഹു മർക്കദ വനഫഅനാബി, അവര് ഏതോ ഒരു യോഗത്തിൽ കോഴിക്കോട്ട് വന്നിരുന്നു, അങ്ങനെ മുബത്തദീങ്ങൾക്ക് അനുസൃതമായിരുന്നു എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ ഈ സമൂഹത്തിന്റെ ഇടയിൽ തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. ഏറ്റവും ഒടുവിൽ, ഞാൻ കൂടുതലൊന്നും അതിനെ സംബന്ധിച്ച് പറയുന്നില്ല, വഹാബികളോട് പരസ്യമായി സലാം പറയുകയും അതേപോലെ ആ രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പലരും നമ്മുടെ അനുഭവത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടന്നു ചെല്ലുകയല്ല. പക്ഷേ ഈ അടുത്ത് നമ്മുടെ ജിഷാനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ, ജിഷാൻ എല്ലാവർക്കും അറിയാലോ, പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരായിരിക്കാം അയാളെ കൂടുതൽ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവുക, ലോകം മുഴുവനും കേട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ജിഷാനുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവങ്ങൾ ഉണ്ടായ കൂട്ടത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്, അപ്പുറത്തെ എസ് വൈ എസിന്റെ ജനറൽ സെക്രട്ടറിയായി ഇപ്പൊ കാര്യമായി ഈ വിവാദ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ് ഈ ജിഷാൻ മാഹി എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ അതിന്റെ തെളിവുകൾ ഞാൻ ഇവിടെ പറയും. ഞാനത് പറയാൻ കാരണം, ഇപ്പൊ അയാൾ മുനാഫിക്കാണെന്നും അയാളെ സംബന്ധിച്ച് വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ ജിഷാനെ വളർത്തിയതും ക്ലിപ്പുണ്ടാക്കാൻ പഠിപ്പിച്ചതും ഇതെല്ലാം യഥാർത്ഥത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ ആയിരുന്നു എന്നത് വളരെ കൃത്യമാണ്. അതുകൊണ്ടാണ് ഒരു കാലത്ത് അദ്ദേഹം വിവാഹിതനാവണമെങ്കിൽ, എനിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ, അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, പേരോട് ഉസ്താദ് തന്നെ നിക്കാഹ് ചെയ്തു തരണമെന്ന് നിർബന്ധം പിടിച്ച് അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നിക്കാഹിന് വരെ പോയി. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വിളിച്ചുകൊണ്ടുപോയി 5 മണിക്കൂർ നേരത്തേക്ക്, അതിപ്പോൾ പറഞ്ഞത് ഞാൻ ഉപദേശിക്കാൻ വേണ്ടി വിളിച്ചുകൂട്ടിയതാണ് എന്നായിരുന്നു. സത്യത്തിൽ അതൊരു ഉപദേശമായിരുന്നില്ല. പിന്നെ സംഘടനയുടെ ആഭ്യന്തര കാര്യങ്ങളും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് സ്വകാര്യമായി പറഞ്ഞുകൊടുത്തുകൊണ്ടുള്ള ഒരു ഇടപെടലായിരുന്നു യഥാർത്ഥത്തിൽ ആ 5 മണിക്കൂറിൽ നടത്തിയത്. ജിഷാനായതുകൊണ്ട് എന്തായാലും അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാലോ. അത് ആക്ക് വേറെ ആൾ നിർദ്ദേശം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ 4.5 മണിക്കൂർ വളരെ കൃത്യമായി ആ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വരെ അത് പുറത്തു വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിലേ ഉള്ളൂ ആ സാധനം. ഇൻഷാ അല്ലാ അത് എന്താണ് എന്ന് കേരളം കാണാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് എന്താണ് ഈ വിഷയത്തിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ എന്ന് വളരെ കൃത്യമായി പഠിക്കാൻ അത്തരം സംഭാഷണങ്ങൾ നമുക്ക് ഉപകരിച്ചിട്ടുണ്ട് എന്നാണ് ഈ സമയത്ത് ഞാൻ പറയുന്നത്. അവിടെ വളരെ പ്രസക്തമായ ഒരു ചോദ്യം ജിഷാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോട് ചോദിക്കുന്നുണ്ട്. എന്താണ് ആ ചോദ്യം? അദ്ദേഹം ചോദിക്കുന്നത് കഴിഞ്ഞ
ഒരു പ്രോഗ്രാമിൽ അതിൽ പറയുന്നുണ്ട്. ആ ക്ലിപ്പിൽ നിങ്ങൾക്ക് അത് കേൾക്കാം. സാഹിബ് നോമ്പൊറുക്കാൻ പോയാണ്. നമ്മൾ ഓല വിളിച്ചിട്ട് നോമ്പ് ഉറപ്പിക്കലും തെറ്റി, അതോടെ ബഹുമാനിക്കലാം. ഓല ഇല്ലാതെ നിങ്ങൾ നോമ്പ് ഉറപ്പിച്ചിട്ട് നമ്മളെ ക്ഷണിച്ചാ പോലെ തെറ്റി, അതോടെ അംഗീകരിക്കലാം. ദിശാന്റെ പുറത്ത് ദിശാനെ എന്നെ ഞാനൊരു വന്നു ദിശാന്റെ പല മേഖലയുണ്ട്. ദിശാന്റെ ബിസിനസ്സായിരുന്നു നമ്മുടെ കുട്ടിയോ അല്ലേ, ദിശാന്റെ രാഷ്ട്രീയക്കാരനാ. അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു ബന്ധമുണ്ട്, വഹാബി ഒരു ബന്ധമുണ്ട്, ബന്ധമുണ്ട് തെമ്പിലി ഒരു ബന്ധമുണ്ട്, ബന്ധമുണ്ട്. നിങ്ങൾ എന്താണ്, നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാണ് അല്ലെ, നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്. അപ്പൊ അങ്ങനത്തെ നിങ്ങൾ കുറെ ആളെ നമ്മൾ കാണിക്കാം. അതിൽ മുസ്ലിം ഉണ്ട്, കാഫറുണ്ട്, ഹിന്ദു ഉണ്ട്, നിങ്ങളൊക്കെ വിളിക്കാം. നിങ്ങൾക്ക് അത്രേ ഉള്ളൂ, നിങ്ങള് നമ്മളെ സംസ്ഥാന ആളുന്നല്ല, നിങ്ങളൊരു ഒരു ജനറലാണ്. നിങ്ങളുടെ നോമ്പേർക്ക് ഞാൻ പങ്കെടുക്കുമ്പോൾ അങ്ങനെ കുറവ് ഉണ്ട്. ഉദാഹരണം പറയാം, ഞാനിപ്പോ ഇന്നലെ ഒരു കല്യാണത്തിൽ വേറൊരു മുജാനാകട്ട്, ഇനി അവർ മറ്റേത് വേറൊരു മുജാനാകട്ട്, അവിടെ ഞാനവിടെ കയറാൻ എടുക്കണമെന്ന് ഞാൻ കൊണ്ടുക്കണമെന്ന് അങ്ങനെ ചെറിയില്ല. അദ്ദേഹം ചോദിക്കുന്നത്, വഹാബികളുടെ കൂടെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കൂടെയൊക്കെ നമ്മുടെ പ്രഗത്ഭരായ നേതാക്കൾ പങ്കെടുത്തല്ലോ ഉസ്താദേ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അയാൾ രഹസ്യമായി ജിഷാനോട് പറയുന്ന മറുപടി പുതിയൊരു മസലയാണ്. എന്താണെന്ന് ചോദിച്ചാൽ അയാൾ പറയുന്നത്, നമ്മളൊരു വഹാബി വിളിച്ചാൽ നമ്മൾ പോകാൻ പാടില്ല, നമ്മളൊരു വഹാബിയെ വിളിക്കാനും പാടില്ല, വേറൊരാള് നമ്മളെയും വിളിച്ചു വഹാബിയെയും വിളിച്ചു എന്നാ പോകുന്നതിനൊരു കുഴപ്പമില്ല. അയാൾ ഇപ്പോൾ കണ്ടെത്തിയ ഒരു സംഗതിയാണ്, പണ്ട് കാലത്ത് വളരെ കൃത്യമായി അവതരിപ്പിച്ച് സമൂഹത്തെ ആവേശഭരിതരാക്കിയിരുന്ന ആളുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. ആ 4.5 മണിക്കൂറിനെ കുറിച്ച് നമ്മുടെ ഇപ്പോൾ പൂനൂർ പ്രഭാഷണം നടന്നല്ലോ, തോട്ടമുക്കം സഖാഫിയൊക്കെ മറുപടി പറഞ്ഞ ആ പ്രസംഗം, പിന്നെ അവിടെ വന്നിട്ടില്ല. ആ പ്രസംഗത്തിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞല്ലോ, ഞാൻ 4.5 മണിക്കൂറല്ല എത്ര മണിക്കൂർ ഉപദേശിച്ചാലും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത എന്റെ സംഘടനക്കെതിരായി അല്ലെങ്കിൽ എന്റെ പ്രവർത്തനത്തിനെതിരായി ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഞങ്ങൾ മനസ്സിലാക്കണം, ഇഷ്ടം പോലും പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ ആ പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് അത് പറഞ്ഞത്. ആ പറഞ്ഞ മുഴുവനും ഉണ്ടായിട്ടുണ്ട്, ഓരോന്നും പറഞ്ഞിട്ടുണ്ട്, സംഘടനക്കെതിരായി പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ആശയത്തിനെതിരായും പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പറഞ്ഞ ഒരു സംഭവമാണ് നമ്മള്, അത് ആ കൂട്ടത്തിൽ പറഞ്ഞത് മാത്രമല്ല, കഴിഞ്ഞ ഈ മർക്കദിന്റെ ഒരു പരിപാടി ഉണ്ട്, ഖത്മുൽ ബുഖാരി, ഖത്മുൽ ബുഖാരിയുടെ പ്രഭാഷണത്തിൽ പേരോട് വളരെ കൃത്യമായി പറഞ്ഞ ഒരു സംഗതിയായിരുന്നു. എന്ത്, നമ്മൾ അളക്കുകയായിരുന്നു, മനസ്സിലാക്കുകയായിരുന്നു, നമ്മുടെ ക്ലാസ്സുകളിൽ വളരെ ശക്തമായി നമ്മളെ നിലനിർത്തുന്നതോടു കൂടി തന്നെ അദ്ദേഹം പറഞ്ഞു, മുബത്തദീങ്ങളെ 3 തരംതിരിച്ച് അവസാനം ഒരു വിഭാഗം അവരോട് നമുക്ക് മയമായി പെരുമാറണം, അല്ലെങ്കിൽ അവരെ നമ്മൾ അത്ര ദൂരത്ത് നിർത്തേണ്ടവരല്ല എന്ന രൂപത്തിൽ തന്നെ പൊതുവായി പറയുകയും പരസ്യമായി രംഗത്ത് വരികയും ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടി വന്നത്. എന്തിനായിരുന്നു പിന്നെ ശംസുലമക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ നേരത്തെ ഇടപെട്ടിരുന്നത് എന്തിനായിരുന്നു എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തി എന്നതാണ് വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാരണം. അതോടൊപ്പം തന്നെ ഇപ്പോ എ പി ഭാഗം സമസ്തയുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ, ഒറ്റ വാക്കിൽ ഞാൻ അതിന് മറുപടി പറയുന്നത്, സംവാദങ്ങളും ഗണ്ണനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും പ്രശംസിക്കാൻ പറ്റുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടെത്തിക്കുക എന്ന വളരെ ശക്തമായ ഒരു അജണ്ട കൂടി ഇപ്പോൾ അവിടെ നടപ്പാക്കുന്നു എന്നത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ ഈ സമയത്ത് വളരെ പ്രധാനമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പറയാൻ കാരണം, എ പി ഭാഗം സമസ്തയുടെ മുഖമുദ്രയായി ഇക്കാലം വരെ പഠിപ്പിക്കപ്പെട്ടിരുന്നത് എന്തായിരുന്നു എല്ലാവർക്കും അറിയാം, സംവാദങ്ങളും ഖണ്ഡനങ്ങളും അതേപോലെ തന്നെ വാദപ്രതിവാദങ്ങളും. ഇത് ചെയ്തുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥത്തിൽ സുന്നത്തു ജമാഅത്തിന്റെ പ്രചാരകർ പ്രവർത്തകർ എന്ന് പഠിപ്പിക്കപ്പെട്ടപ്പോ, പക്ഷേ അതിൽ നിന്നുമുള്ള ഒരു വലിയൊരു പിന്മാറ്റം നമ്മൾ അനുഭവിച്ചു. അത് ഇതിൽ തന്നെ കാണാം, ഈ 4.5 മണിക്കൂർ മുതലാ നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ അല്ലത്, അതൊരു സംഭവമാണ്. അതിൽ തന്നെ പറയുന്നുണ്ടെന്ത്, ഇമാം അസ്സാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബിദായത്തുൽ ഹിദായ വായിച്ചുകൊണ്ട് തർക്കങ്ങളും അതേപോലെ വാദപ്രതിവാദങ്ങളും ശരിയല്ല, ഉപദേശങ്ങൾ മാത്രമാണ് ആവശ്യം എന്ന് പറയുന്നുണ്ട്. ഒരു തർക്കം ഒഴിവാക്കിയാൽ വാദം വാത്തിലായതോടു എന്ത് ഞാൻ തർക്കത്തിനുണ്ടാകാൻ
بان الله له بيتا في ربض الجنه انه وني كنيو الله سورغت ربض لي ഒരു നബൂല് ഒരു ഗുരു ഓവൻ തർക്കമേറ ഒരു തർക്കവും വൈകാൻ മുൻപാണ്ട് മുഹിക്കും ഓന്റെ സത്യം സത്യം അവന്റെ അടുത്ത് ഉള്ളതോടുകൂടി തന്നെ തർക്കമൊഴിവാക്കിയാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫീ അഅ്ല ജന്ന സ്വർഗത്തിന്റെ ഏറ്റവും മേലാളർക്ക് ഒരു വീട് കൊടുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ടോട് നമ്മളോട് പറയാണ് തർക്കത്തിന് കൊടുക്കാൻ പോലെ എൺപത് പറ്റൂലോ ശൈത്താൻ എന്നെ പറ്റിക്കല് പറ്റൂല ശൈത്താനെ പറ്റിച്ചറിയും ശൈത്താൻ എന്നോട് പറയും أظهر الحق ولا تضاهم فيه. مي حق ولا يباكره ولا تضاهم دي عرين صوتنا أركنا حق ولا يباكر شيطان أروري فإن الشيطان إنه الشيطان أبدا نبره يستتر الحمقى إلى الشيط في معرض الخير خير إن ده بيكود بانتاني سر لكن ديا بيبرن قرن ولا شيطان ولا جاريك خير إن ده بيكود بيرا بمك نينا خيران إننا تورون أخير كود كود من سر جاريك فلا تكن بحكة الشيطان فيسخر بك. അപ്പൊ ഇനി ചേത്താൻ എന്നെ ചാടിച്ചിട്ട് ചേത്താൻ ചിരിക്കും. അപ്പൊ എന്നെ പരിഹസിച്ചിരിക്കുന്ന ചേത്താൻ എന്നെ ചാടിച്ചല്ലോ ഈ ചാടിച്ചുള്ള ചേത്താൻ സന്തോഷിച്ചു അവിടെ എന്നോട് ഞാൻ പറയാ ആര് ഉദാഹരണം പറയട്ടെ അല്ല ഫൈദഹാറുൽ ഹഖ് ഹസനും ഹഖ് വിളിയാകുന്നത് നല്ലതാണ് മാമ യഖ്ബൽ ഹൂമിക്ക നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നവരോട് ഇനി അത് പറഞ്ഞ പോലെ സ്വീകരിക്കും. സ്വീകരിക്കുന്നവരോട് ഹക്ക് ഒഴിവാക്കൽ നല്ലതാണ് وذلك بطريق النصيحة في الخفية لا بطريق الممارات. هذا إنجني هاي الكلام في النور ذاتي نور جانا نجني هذا سمسا هاي الكلام باريس هاي الكلام نور يقرأ عندك على رأس رأسي ما يقول جيت إني نمان طريق النصيحة أنا سألت إنك بريا لا بطريق الممارات تارك سهلي بريا وذلك عنده دشع جيت بني أول بريا لك وإن النصيحة صفة وحقيقة നല്ല ഉദ്ദേശിച്ചുള്ള സംസാരത്തിന് ഒരു രൂപവും ഭാഗവുമുണ്ട്. അതിനെന്ത് വേണം വളരെ മയമായി സംസാരിക്കണം അല്ലെങ്കിൽ അത് വഷളായ പരിപാടിയായിട്ട് മാറും. ഈ തർക്കം അതിന്റെ ഫസാദ് അതിന്റെ നന്മയേക്കാൾ കൂടുതലായിരിക്കും. ഇനി ഇനി പറയുന്ന നല്ലോണം മനസ്സിലാക്കിയിട്ട് വലിയ മാറി എല്ലാം ഇനി കാണും. ഞാൻ ഈ പറയുന്ന എന്നെ ഇനി ഓരോരുത്തർ ഉപദേശിച്ചിട്ടുണ്ട് ശരിക്കും മനസ്സിലായി ഒന്നും ഹാലത്ത് ഇത് എന്റെ എല്ലാ ഉപദേശം എന്നെ എന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തി കിട്ടാവാണ് ഒന്നും ഹാലത്ത് മുത്തഫഖിഹത്തിൽ ഈ ഓറ കാലത്ത് എത്ര നല്ല കാലായി അഞ്ചാം നൂറ്റാണ്ട് ഈ കാലഘട്ടത്തിലുള്ള മുത്തഫഖിന്റെ പണ്ഡിതന്മാരുടെ കലർന്നാൽ അവന്റെ പ്രകൃതിയിൽ തർക്കവും വിതർക്കവും മികക്കും. അവനെ തർക്കിക്കണമെന്ന മനസ്സ് വരും. മിണ്ടാതിരിക്കാൻ കഴിയൂല. മോനോ പറഞ്ഞു എത്ര തർക്കം തന്നോട് തർക്കിച്ചു. ഇപ്പോഴത്തെ കാലത്ത് പണ്ഡിതന്മാരുടെ കൂടി അങ്ങനെയാണ്. ഇത് എന്തുകൊണ്ട് ദൂഷിച്ച പണ്ഡിതന്മാര് ആ ആൾക്കാരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അന്നദാലിക്കൽ പറഞ്ഞു ജയിച്ച് നേടലാണ് ബഹുമാനം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു തർക്കിച്ച് ജയിക്കലാണ് ഏറ്റവും വലിയ മതഹി എന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മൗലാമാര്. അത്തരം മൗലാമാർ നീ ഓടിക്കോ ഫിറാറക്കമനല്ലാസതി പുലീനെ കണ്ടാൽ നരീനെ കണ്ട അവനെ പോലെ ഓടിക്കോ. വഹലം നീ മനസ്സിലാക്കിക്കോ അന്നൽ മിറാ തർക്കം സബബുൽ മഖ്തി ഇൻദല്ലാഹ് അല്ലാഹുവിന്റെ അടുക്കൽ കോപത്തിന് കാരണമാണ്. വൈന്ദൽ ഖൽഖ് സൃഷ്ടികളൊരിക്കലും കോപത്തിന് കാരണമാണ്. ബസാലിമാരുടെ ഉപദേശം ഈ ഉപദേശാണ് എനിക്ക് ഈ കിതാബാണ് എന്റെ ജീവിതത്തിൽ എന്റെ പഴയകാല ശൈലിക്ക് കൊൽക്കത്തിനെ എന്റെ ശൈലിക്ക് മാറ്റം പറ്റിയ കിതാബാണ്. ഞാൻ ചിന്തിച്ചു പോയി വിശുദ്ധ ഖുർആൻ തന്നെ ഉദുഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന നല്ല ഉപദേശങ്ങൾ വളരെ തന്ത്രപരമായി ഈ സമൂഹത്തെ ക്ഷണിക്കണമെന്ന് പറഞ്ഞ ഉടനെ വജാദിൽ ഹും ബില്ലത്തി ഹിയ അഹ്സൻ നല്ല മാർഗത്തിൽ ആരെയും വെറുപ്പിക്കാതെ വളരെ സുന്ദരമായി ആവശ്യമായ സമയത്ത് ഇടപെടണമെന്നും അതേപോലെ വാദപ്രതിവാദങ്ങൾ വേണമെന്നും ഉപദേശിക്കുക മാത്രമല്ല വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ പഠിച്ച ഉലമാക്കൾ നമുക്കെന്നെ അറിയാലോ ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ അതേപോലെ ഷംസുൽ അലം ഇങ്ങനെ തുടങ്ങി നമ്മുടെ മുൻകാല നേതാക്കൾ മുഴുവനും എത്രയെത്ര വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളും എല്ലാം നടത്തി. മാത്രമല്ല നിങ്ങൾ നോക്ക് വളരെ വേദനയോടെ പറയാനുള്ളത് പലപ്പോഴും ഇപ്പോ മൂവാറ്റുപുഴയിൽ ഒരു വാദപ്രതിവാദം നടന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക അല്ലെങ്കിൽ അത് കാണേണ്ട ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. മൂവാറ്റുപുഴ വാദപ്രതിവാദത്തിന് പോകാൻ വേണ്ടി പലരെയും വിളിച്ച കൂട്ടത്തിൽ അന്ന് പേരോട് അബ്ദുറഹ്മാൻ തഖാഫിയെ നമ്മൾ വിളിച്ചു.
അപ്പൊ അന്ന് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇങ്ങനെ വാദപ്രതിവാദങ്ങളും സംവാദങ്ങളൊക്കെ? സംവാദങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പഴയകാല സി ഡി എടുത്ത് കൊടുത്താൽ പോരെ. പഴയകാല സി ഡി കൊടുത്താൽ പിന്നെ നമ്മളെ ജിന്നും സീറൊക്കെ അവിടെ വരുമോ? അത് പഴയ കാലത്തിൽ ഒതുങ്ങൂലേ. അപ്പോൾ അന്ന് തന്നെ നിരുത്സാഹപ്പെടുത്തി ഒരു പൊതു പ്ലാറ്റ്ഫോം എന്ന് പേരിട്ട് സമൂഹത്തെ യഥാർത്ഥത്തിൽ ആദർശരംഗം കഴിഞ്ഞ ഒരു സമൂഹമായി, ഒരു സോളിഡാരിറ്റി പ്രസ്ഥാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിന്റെ വ്യക്തമായ തെളിവ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ കൂടുതൽ പറയുന്നില്ല. എസ് എസ് എഫിന്റെ ഈ അടുത്തൊരു സമ്മേളനം നടന്നു എറണാകുളത്ത് വെച്ച്. എറണാകുളത്ത് വെച്ച് സമരമാണ് ജീവിതം എന്ന അർത്ഥത്തിൽ എന്ന മുദ്രാവാക്യത്തിൽ ഒരു വലിയ സമ്മേളനം ഞങ്ങളതിനെ വീക്ഷിച്ചു. 3 ദിവസത്തിലായി നടന്ന സമ്മേളനത്തിൽ ഒറ്റ സെഷൻ പോലും ആദർശ വിഷയം പഠിപ്പിക്കാൻ വേണ്ടി നീക്കിവെച്ചിട്ടില്ല എന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതാർക്കും നിരീക്ഷിക്കുന്ന ആർക്കും വ്യക്തമെന്ന കാര്യമാണ്. അതിലുണ്ടായിരുന്നു ഒരു ആദർശ സെഷൻ, അത് കൈകാര്യം ചെയ്തത് കാസിം ഇരിക്കൂർ എന്ന് പറയുന്ന ഒരാളായിരുന്നു. പക്ഷെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് തന്നെ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഒരു വെള്ളിയാഴ്ച ഞാൻ ഒരു ജുമാക്ക് പോയി, അവിടെ മലയാളത്തിലായിരുന്നു ഖുത്ബ എന്നാണ്. അപ്പൊ പിന്നെ അയാൾ ആദർശം പറഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത് എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ മാത്രമല്ല, അന്ന് തന്നെ വാദപ്രതിവാദങ്ങളുടെയും ഖണ്ഡനങ്ങളുടെയും ഒക്കെ സി ഡി പൂർണ്ണമായി അവരുടെ സ്റ്റാളുകളിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പോഴും അങ്ങനെയാണ്, വർക്കേഴ്സ് കോംപ്ലക്സിലെ എസ് വി എസ് ബുക്ക് സ്റ്റാളിൽ പോയി നോക്ക്, ഒരു വാദപ്രതിവാദത്തിന്റെ സി ഡി അല്ലെങ്കിൽ ഒരു ഖണ്ഡനത്തിന്റെ സി ഡി, ഏ അതൊന്നും ഉണ്ടാവില്ല. അതെന്താ കാരണം? ഞാൻ പറയുന്നത് ഇത് വലിയൊരു മാറ്റം, ഇത് ഒരു ലക്ഷ്യത്തിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ വിഷയത്തിൽ നേരത്തെ നമ്മോട് സഹകരിച്ചിരുന്ന പ്രവർത്തകരുണ്ടാവും, അവർ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം, അല്ലെങ്കിൽ എന്തിനിങ്ങനെ ചിന്തിച്ചു. ആ പ്രവർത്തകരോട് നമ്മൾ പറയാണ്, ഒരുപാട് സാധുക്കളായ നിഷ്കളങ്കരായ ആളുകൾ അതിലുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു അവർക്കെല്ലാം നല്ല വഴി കാണിച്ചു കൊടുക്കുമാറാവട്ടെ. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പറയുന്നത് ഈ നിഷ്പക്ഷകരായ സമൂഹത്തെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ മുഴുവനും അബദ്ധമാണ്, അത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ, നിങ്ങൾ സമൂഹത്തെ ആദർശത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇൻഷാ അല്ലാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശ പോരാട്ടം അത് തന്നെയാണ് ആവശ്യമുള്ളതും സമൂഹം ഉൾക്കൊള്ളുന്നതും. ആ രൂപത്തിൽ തന്നെ തുടരുകയും ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കുകയും വേണം. അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ മാസികകൾ, നമ്മുടെ പത്രങ്ങൾ നിങ്ങൾ എടുത്തു നോക്ക്. ഇപ്പൊ എ പി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉള്ള വാരിക അതിൽ റിസാലയാണല്ലോ. പക്ഷെ റിസാലയിൽ നിങ്ങൾ ആരെങ്കിലും ഒരു ലക്കം വായിച്ചാൽ അതിന്റെ ഗതി മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ ഏതെങ്കിലും ഒരു ലേഖനം പോലും ആദർശപരമായി കൊടുക്കാൻ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയാണ് അതിന്റെ അവസ്ഥ ഇപ്പോഴുള്ളത്. മാത്രമല്ല, നമ്മുടെ പ്രഭാഷണങ്ങളെയും പ്രഭാഷകരെയും ഒക്കെ ആദർശ രംഗത്ത് തന്നെ എതിർക്കാനും പറയാനും കഴിഞ്ഞിട്ടുണ്ട് എന്നതും ആ ഒരു വലിയ പരാജയമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ചുരുക്കത്തിൽ വളരെ കൃത്യമായി ആദർശ രംഗത്തുള്ള കുറവ് പറഞ്ഞ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആക്ഷേപിക്കുകയും അതിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. ഒടുവിൽ ആദർശം എന്ത് എന്നറിയാത്ത ഒരു വഴിയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്ന വലിയ ഒരു ദുരന്തമാണ് അപ്പുറത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അവരെ കൂടി ഇത് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാ പ്രവർത്തിക്കാൻ കഴിയണം എന്നാണ് ഈ സമയത്ത് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. വിശാലമായി പറയുകയല്ല. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വഴിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ഇത്തരം കാര്യങ്ങൾ അവിടെ ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ ആത്മീയ രംഗം ഇന്നെന്താണ്? എസ് വൈ എസിലും എസ് എസ് എഫിലും ഒക്കെ ഉള്ള അവസ്ഥ എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരാള് ദിക്ർ ചൊല്ലുന്ന ഒരാളെ കണ്ടാൽ അയാൾ പിഴച്ച തുരീഖത്തുകാരനായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. അയാൾ ചിലപ്പോ ഹദ്ദാദി അല്ലിയതാവാം, അല്ലെങ്കിൽ അയാളൊരു മൗലിദോദിയാവാം. അപ്പോ ആത്മീയതയെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ, തെരഞ്ഞു പിടിച്ച് ആരെങ്കിലും ദിക്ര ഹൽക്കകളും മറ്റും അത് ചില 1-2 ആളുകൾക്ക് നടത്താം, അതിലപ്പുറം സംഘടനയുടെ ഈ പൊതു സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ട് ഇത്തരം കാര്യങ്ങൾ നടത്തുമ്പോൾ അത് അപകടമാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി ആത്മീയ രംഗത്ത് വലിയ ഒരു ചൂഷണം തന്നെ നമുക്ക് കാണാൻ കഴിയും. ആത്മീയ രംഗത്ത് ചൂഷണം എന്ന് പറയുമ്പോൾ 2 രൂപത്തിലുള്ള ചൂഷണമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, ആത്മീയത ഉള്ള ആളുകളെ മാറ്റി നിർത്തിയിട്ട്
അത് എന്നിട്ട് അതിന് ആയത്തുകളെ കോതും, ചിലപ്പോൾ ആയത്തുകളെ കോതിയിട്ട് നമുക്ക് എന്തിനാണ് വേറെ ഒരു ഹിഫുള്, അള്ളാഹുവിൻ്റെ ഹിഫുളും കാവലും തന്നെ പോരെ നമുക്ക് എന്ന് തുടങ്ങിയിട്ട് സമൂഹത്തെ കരയിപ്പിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ച് സർവ്വ ആത്മീയതയും ദിക്കുറും ദുആയും ഒക്കെ എടുത്തൊഴിവാക്കി ഏതോ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത് വളരെ ശക്തമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ചെറിയ ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. കാരണം നല്ല ആളുകൾ അവരിലുണ്ടാവുമല്ലോ. അപ്പൊ അത്തരം ദിക്ര തെല്ലുന്ന അല്ലെങ്കിൽ ആത്മീയതയുടെ വഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇൻഷാല്ലാ. ഇനി നിങ്ങൾ നോക്കൂ, ഞാൻ വിശാലമായി പറയുന്നില്ല. ഞങ്ങള് SSF-ലും SYS-ലും എല്ലാം പ്രവർത്തിച്ചിരുന്ന കാലത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തിയ വേറെ വലിയൊരു സംഗതി ഉണ്ടായിരുന്നു. അതെന്താണ്? SKSSF-ൽ അല്ലെങ്കിൽ സമസ്തയിലുള്ള സ്വഭാവം വാല് തലയെ നിയന്ത്രിക്കുന്നു എന്ന് പലപ്പോഴും ഞങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചറിഞ്ഞപ്പോ തീർത്തും അത് അപ്പുറത്ത് തന്നെയാണ് ഉള്ളത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. പേരോട് അബ്ദുറഹ്മാൻ തഖാഫി ജിഷാന് നൽകുന്ന ഉപദേശത്തിൽ കാര്യമായി പറയുന്ന സംഗതി, സമസ്തയിൽ 40 ആളുണ്ടെങ്കിലും ഒരു കാര്യം പറയാൻ ഞാൻ തന്നെ വേണമെന്നാണ്, മൂപ്പരന്നെ വേണമെന്നാണ്. എനിക്കറിയാം ഈ വിഷയത്തിൽ ഓരോരുത്തരും എത്ര ഇൻപുണ്ട് എന്നും ഞാൻ കിബിറും പറയാം. അത് അള്ളാഹു തആല നിയമത്തിന്റെ അറിയാം. എനിക്കറിയാം ഈ വിഷയത്തിൽ എത്രത്തോളം ആണ്ടറിയാം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ SK കാർ കോഴിക്കോട്ട് സമ്മേളനം എത്തിയിട്ട് ഒരു സംഗതി പറയാൻ ഒറ്റ മൂല്യം രംഗത്തുള്ളതോ? ഇല്ലല്ലോ, ഞാനല്ലേ വന്ന് ഇനി എന്ത് പോട്ടെ, മാസപ്പറയ വിഷയം വന്നു ഓർമ്മണ്ട. ആരെയും രംഗത്തുനിന്ന് ഞമ്മളെ കക്കാട് തിരികെ തന്നു സംസ്ഥയിൽ ഒരുപാട് മില്ല പറഞ്ഞു. ഇപ്പൊ നൂറ്റിരിക്ക എന്തും കൊണ്ട് പൊന്നോട് ഒരുങ്ങിനെ വൈകും. നൂർഷപ്പാറ് നല്ലത് ഇങ്ങനെ ബാലു കൊടുത്തു വരികയല്ലേ. ഞാൻ എനിക്ക് പറയലില്ല സംവാദത്തിൻ്റെ ചോദിച്ചിട്ട് പോലെ വന്നില്ലേ. പോലെ വന്നിട്ട് എന്റെ അടുത്ത് പഠിച്ച കുട്ടികൾ മുജാഹിദാക്കില്ല, എന്റെ സങ്കടത്തിയില്ല. എനിക്ക് അവിടെ ആ വിഷയം ഇവിടെ നൂറി ചെറിയ മുജാഹിദാക്കില്ല, രാജ്യം ഇതാക്കി തിരികെ പിന്നെ മുജാഹിദെ. അപ്പോ പിന്നെ ഈ നിമിഷക്കാരെ ഇത്ര കാലമായി ഇവിടെ സംവാദമുണ്ടോന്ന് ചേർക്കുന്നു. എന്റെ കുട്ടിക്കാരൻ വരുന്നു, പക്ഷെ നല്ലത് ശരിയായ നല്ല ഡോസ് ഇനി കിട്ടുന്ന അറിയില്ല. മരുന്നും കൊടുത്തപ്പോ ഇപ്പൊന്റെ അവിടെ ഏറ്റവും വലിയ ഹെഡ് അവിടെയാ ആ സ്ഥലത്താ ഗവൺമെന്റ് അത്. അപ്പൊ ഞാനൊരു കാര്യം പറയുന്നു, പഠിച്ചിട്ട് ഞാൻ പറയുന്നു തിരിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു ഷെറയില് അത് ഞാൻ പറയാൻ പാടില്ല, തിരിഞ്ഞൊരു കാര്യം ഞാൻ പറയില്ല. ഷെറയില് ഇത് പറയാൻ ഞാനൊക്കെ പറയുള്ളൂ. ഈ ഒരു വിഷയത്തിൽ ഞാൻ എന്നോട് പറയാം, ഈ ഒരു വിഷയത്തിൽ ശരഅ അനുസരിച്ച് നമ്മൾ ഇതാണ് ഇപ്പൊ തുറന്ന് പ്രഖ്യാപിക്കണം. ഈ പൊടി എന്ന് പറയണം തുറന്ന് പ്രഖ്യാപിക്കണം, ഞാൻ പ്രഖ്യാപിക്കണം, ആരും പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രഖ്യാപിച്ചാൽ ഉണ്ടാകുന്ന നാശം അറിയാം. അത് മറ്റു 40 ആളുണ്ടായിരുന്നു കാര്യമില്ല. ഓരോ ഇൽമിന്റെ ഗതി എന്താന്ന് എനിക്കറിയാം. ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായപ്പോഴും ഞാനല്ലാതെ ആരാ അവിടെ ഉണ്ടായിട്ടുള്ളതെന്നാണ് കൃത്യമായി അയാൾ പറയുന്നുണ്ട്. ഇൻഷാല്ല അത് ക്ലിപ്പ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും. എന്നിട്ട് എണ്ണി പറയുന്നുണ്ട്, നൂരിഷാ തരീഖത്ത് വന്നു, ഇവിടെ സമസ്തയിൽ എത്ര ആരുമുണ്ടായി, അവർക്ക് വല്ലതും പറയാൻ കഴിഞ്ഞു, ഞാനല്ലേ അത് ഇടപെട്ടത്. അങ്ങനെ പറയുന്നുണ്ട് ഓരോന്നും. മാസപ്പിറവി വന്നു, അത് ഞാനല്ലേ ഇടപെട്ടത്. ഇടപെട്ട കോല എങ്ങനെയെന്നുള്ളത് വേറൊരു കാര്യം, പക്ഷേ ഇടപെട്ടത് ഞാനല്ലേ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നിങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് സ്വന്തം ഉസ്താദായ കാന്തപുരം അബൂബക്കറും ശ്രീയാരെ പോലും തിരുത്താൻ അയാൾ അതിൽ തയ്യാറാകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പല വിഷയം അവർക്കൊന്നും അറിയില്ല, അത് ഞാൻ പോയി പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുക എന്നതാണ്. നിങ്ങൾ ചിന്തിക്കണം, ഉസ്താദുമാർക്ക് അങ്ങോട്ട് പഠിപ്പിക്കുന്ന സ്വഭാവം അത് ഏതെങ്കിലും ഒരു ആലങ്കാരിക പ്രയോഗം എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞതല്ല. അതേസമയത്ത് എന്നിട്ട് ഓരോ ആളുകളെ പേരെടുത്ത് പറഞ്ഞു ചെറിയ എപിക്ക് തിരിയൂല, എപിക്ക് അത് മനസ്സിലായിട്ടില്ല, അത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അത് മനസ്സിലായി, അല്ലെങ്കിൽ എനിക്കാണ് അത് തിരിഞ്ഞത്. ഈ ഒരു സ്വഭാവം അത് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പേരിൽ ആരോപണമായി ഉന്നയിക്കാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മളത് കാണുന്നത് അപ്പുറത്താണ് എന്നത് വളരെ കൃത്യമായി ഞാൻ ഇവിടെ അക്കമിട്ട് പറയുകയാണ്.
മാത്രമല്ല നിങ്ങൾ നോക്കൂ, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും നടപ്പിലാക്കുക എന്നതാണല്ലോ. അതിപ്പോ എസ് കെ എസ്എഫിനെ കുറിച്ചും എസ് വൈ എസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠനം നടത്തിയപ്പോ നമുക്ക് മനസ്സിലാവിയ ഒരു കാര്യമാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവര് പറയുന്നു, അവര് ആജ്ഞാപിക്കുന്നു, അത് വളരെ ക്രിയാത്മകമായി സമൂഹത്തിൽ മനസ്സിലാക്കി കൊടുക്കുകയും അതിന്റെ പരിധികളും പരിമിതികളും മനസ്സിലാക്കി സമൂഹത്തെ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന ദൗത്യമാണല്ലോ നമ്മുടെ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനു പകരം ഉസ്താദുമാരെ ഓവർടേക്ക് ചെയ്ത് അവർക്ക് അതിർവരമ്പുകൾ സൃഷ്ടിച്ച് അങ്ങോട്ട് നിയമം പഠിപ്പിക്കുന്ന ഒരു ചുറ്റുപാട്, അതാണ് യഥാർത്ഥത്തിൽ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുകയും അതിന്റെ ഈ പറഞ്ഞ ക്ലിപ്പിൽ തന്നെ, ഈ 4.5 മണിക്കൂർ പ്രസംഗത്തിൽ തന്നെ അതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ സമയം വരെ നമ്മൾ പഠിച്ച ഒരുപാട് പാഠങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയ പാഠം ആദർശ രംഗത്ത് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും സമസ്തയുടെ പാതയിലേക്ക് കടന്നു വന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് ഒന്നിരായ കോയക്കുട്ടി ഉസ്താദും ഒന്നിരായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ, നമ്മുടെ നേതാക്കളുടെ പിന്നിൽ നിന്നുകൊണ്ട് മുന്നോട്ട് ഗമിച്ചാലല്ലാതെ ആദർശരംഗത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന വലിയ ഒരു യാഥാർത്ഥ്യം അവിടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ആ മനസ്സിലാക്കുന്നതിൽ നിന്നാണ് നമ്മുടെ ആഖിറവും നമ്മുടെ ദീനും സംരക്ഷിക്കണം, അതിന് തീർച്ചയായും സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ സമസ്തയുടെ പാതയിൽ മാത്രമേ അതിന് കഴിയൂ എന്ന തിരിച്ചറിവ് അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാകുന്നത്. ഇത് വളരെ കൃത്യമായി നമ്മൾ പഠിക്കുമ്പോൾ അപ്പുറത്ത് ഇക്കാലം വരെ പറഞ്ഞിരുന്ന അവകാശവാദങ്ങൾ ഒന്നൊന്നായി പൊളിയുന്നത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളും പരിശോധിച്ച് വരുമ്പോ ഇതെല്ലാം പഠിച്ചുകൊണ്ട് തന്നെയാണ് അവസാനമായി ഇപ്പോൾ നടന്ന വിവാദത്തെയും നമ്മൾ കാണുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും എസ് കെ എസ് എഫും ഒക്കെ ഇവിടെ ഓരോ വിവാദങ്ങളും വരുമ്പോ എങ്ങനെ ഇടപെടുന്നു എന്ന് കൃത്യമായി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചറിഞ്ഞപ്പോ നമുക്കത് പറയാൻ കഴിയുകയാണ്. നോക്കൂ, നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്ന ഓരോ വിവാദങ്ങളെയും നമ്മൾ മനസ്സിലാക്കുമ്പോ എന്ത്, ഇപ്പോ പേരോടദ്റഹ്മാൻ സഖാഫിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ, അതെന്താണ്? സംഘടനയെ രക്ഷപ്പെടുത്തണം. പണ്ട് ബാലുശ്ശേരി പറയാറുണ്ട്, സംഘടന എന്ന് പറയുന്നത് അത് ഒരു മൊബൈലിന്റെ കവർ പോലെയാണ്. അതാണ് ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത്. യഥാർത്ഥത്തിൽ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു രക്ഷാ കവചമാണല്ലോ ഈ സംഘടനാ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അതത്രയല്ലേ ഉള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് കേരളം വിട്ട് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റു യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മദ്രസാ പ്രസ്ഥാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തായിരുന്ന അവസ്ഥ? അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും നമ്മുടെ സംഘടനകളും എല്ലാം പ്രവർത്തിക്കുമ്പോ അത് നേതൃത്വത്തിന്റെ പിന്നിൽ നിന്ന് അച്ചടക്കത്തോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അതിൻ്റെതായ ഫലം ഉൾക്കൊള്ളാൻ ആ സമൂഹത്തിന് കഴിയൂ എന്നത് വളരെ കൃത്യമായി എവിടെയും നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പണ്ഡിതന്മാർ പറയേണ്ടത്, അവർക്കൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം എന്താണ്? അവർ ഓതിപ്പഠിച്ച കിതാബുകൾ അല്ലെങ്കിൽ അവർക്ക് അവരെ ഉസ്താദുമാര് നിർദ്ദേശിച്ചു കൊടുത്ത പാഠങ്ങൾ അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അത് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പണ്ഡിത ദൗത്യം. അല്ലാതെ സംഘടനയെ സഹായിക്കുക എന്നതോ അല്ലെങ്കിൽ സംഘടനയുടെ നയത്തിന് വേണ്ടി ഏത് മസലയും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക, അതിനൊന്നൊരു പ്രശ്നമല്ല. നമ്മുടെ സംഘടനക്കൊത്തും പറ്റരുത്, പ്രസ്ഥാനത്തിന് പറ്റരുത് എന്നൊരു ചിന്ത ഈ സമൂഹത്തിന് വലിയ ഒരു ദുരന്തമാണ്. അതാണ് അപ്പുറത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാനത് വെക്കാൻ വയ്യ. നോക്ക്, നിങ്ങൾ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, മരണത്തോടെ മുഅ്ജിസത്ത് അവസാനിക്കും അല്ലെ? ഇപ്പൊ നമ്മുടെ ക്ലാസ് റൂമുകളിലൊക്കെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇപ്പൊ അത് എവിടെയൊക്കെ എത്തി, എവിടെയൊക്കെ എത്തി എന്ന് ചോദിച്ചാൽ, അത് പറഞ്ഞത് ഒരു സംഘടനാ നേതാവാണ്. പറഞ്ഞത് അതാരാ? അത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലി ആരാ? പ്രവാചകന്റെ അമാനുഷികതയിൽപ്പെട്ട പലതും ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവിടുത്തെ തിരുകേശം കത്തുകയില്ല എന്നത്, അവിടുത്തെ തിരുകേശത്തിന് നിഴലില്ല എന്നത്. അങ്ങനെ പലതും ഉണ്ട്. അത് അവിടുത്തെ അമാനുഷികതയാണ്. പ്രവാചകരുടെ അമാനുഷികത എന്താണെന്ന് മനസ്സിലാക്കാത്തവർ
അവരെ സംബന്ധിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഞാനത് റസൂലിന്റെ പേരിൽ ഫാത്തി ഓതിയിട്ട് തന്നെയാണ് കത്തിച്ചു അത് കത്തി. എന്നാ ഏറ്റുസ്താദ പറഞ്ഞ ആൾക്കുന്നോട് ഞാൻ ചോദിക്കുന്നില്ല, കാരണം കത്തൂലാണ് റസൂലിന്റെ അയാത്തുകാലത്താ. എന്നാ ഏറ്റുസ്താദ പറഞ്ഞ ആൾക്കുന്നോട് ഞാൻ ചോദിക്കുന്നില്ല, കാരണം കത്തൂലാണ് റസൂലിന്റെ അയാത്തുകാലത്താ. പിന്നെ അത് വഫാത്തിന് ശേഷം ബാധകമാവില്ല, വഫാത്തിന് ശേഷം അത് തന്നെ നിൽക്കില്ല. റസൂലിന്റെ മജ്ലിസിൽ നിന്ന് ഖിയാമ വരെ നിൽക്കണ മജ്ലിസ് ഖുർആൻ മാത്രമേ ഉള്ളൂ. പിന്നെ അത് വഫാത്തിന് ശേഷം അത് ബാധകമാവില്ല, റസൂലിന്റെ വഫാത്തിന് ശേഷം അത് തന്നെ നിൽക്കില്ല. റസൂലിന്റെ മജ്ലിസിൽ നിന്ന് ഖിയാമ വരെ നിൽക്കണ മജ്ലിസ് ഖുർആൻ മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെന്ത് ചെയ്യണം, അതിനെന്തായാലും ന്യായീകരിച്ചേ പറ്റൂ. ന്യായീകരിക്കുന്ന ആളുകൾക്ക് പോലും അറിയൂല അത് എന്തിനാ ന്യായീകരിക്കുന്നത്. അക്കോലത്തിലുള്ള ന്യായങ്ങളാണ്, അതുകൊണ്ടാണ് അത് വ്യത്യസ്തമാകുന്നതും അത് പല രൂപത്തിലേക്ക് പോകുന്നതും. അപ്പൊ സംഘടനയെ സംരക്ഷിക്കുക എന്നതിലപ്പുറം നമുക്കൊരു മരണമുണ്ടെന്നും ആ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നും അവിടെ പണ്ഡിതന്മാർ ഉത്തരം പറയേണ്ടി വരുമെന്നും വളരെ കൃത്യമായ ഒരു ബോധം നഷ്ടപ്പെടുമ്പോ സഹോദരങ്ങളെ അതാണ് വലിയ ഒരു മാരക ദുരന്തമായി നമ്മൾ എണ്ണുന്നത്. എന്തും ന്യായീകരിക്കുന്നൊരവസ്ഥ, ഏതിനെയും വെള്ളപൂശുന്നൊരവസ്ഥ. ഈ അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് SKSSFഉം അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും SYSഉം ഒക്കെ ഈ കേശവിവാദത്തെയും കണ്ടിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണല്ലോ. അതായത് ഇവിടെ ആഹ്റം എന്ന ഒരു സംഗതിയുണ്ട്, ആ ആഹ്റത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. അതിലപ്പുറം നമുക്കെന്താണ് ഇവിടെ ഒരു ദൗത്യമായിട്ടുള്ളത്? ഇപ്പൊ വ്യാപക പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം, SSFകാരനായാലേ SYSകാരനായാൽ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുജാഹിദുകളെ പോലെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെ, അല്ലെങ്കിൽ അത്തരം പിഴച്ച വാദക്കാരെ പോലെ തിരികേശത്തിനും ഷഹർ മുബാറക്കിനും എതിരാണ് സമസ്തയും SKSFഉം എന്നാണ് ഇപ്പോഴും വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിച്ചപ്പോ ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ഇവിടെ ആസാറുകളെയും വിശിഷ്യ ഷഹർ മുബാറക്കിനെയും സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും അതേപോലെ അത് പരിചയപ്പെടുത്തുകയും ചെയ്ത ഒരു വിഭാഗം. അതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. അതിലിവിടെ ആർക്കെങ്കിലും തർക്കമുണ്ടോ? മുജാഹിദുകളെ വിഷയത്തിൽ പറയുന്നത് എന്താണ്? അങ്ങനെ ഷഹർ മുബാറക്ക് എന്നൊരു സംഗതി എന്നൊന്ന് ലോകത്തില്ലാന്നാണ്, അല്ലെങ്കിൽ അതിൽ നമ്മൾ ആദരിക്കാൻ പാടില്ല, ആദരിച്ചാൽ കാഫറാകുമെന്ന് വരെ പറയുന്നവരുണ്ട്. സലാം സുല്ലമി എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട്, അയാൾ പറഞ്ഞത് സ്വഹാബികളുടെ കാലത്ത്, സ്വഹാബികളുടെ കാലത്താകുമ്പോ നേരെ നബിതങ്ങളിൽ നിന്ന് കിട്ടിയതാവുമല്ലോ, എന്നാൽ പോലും അതിന് ബർക്കത്തുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാലോ കാഫിറാണെന്നാണ്. അപ്പൊ പിന്നെ സ്വഹാബികൾ കുടിച്ചല്ലോ, സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം സ്വീകരിച്ചല്ലോ. അപ്പോൾ പറയുന്നത് അത് സ്വഹാബിയല്ല, ആര് കുടിച്ചിട്ടും കാര്യമില്ല, അത് കുഫറും ശിർക്കുമാണെന്നാണ്. കാരണം അഭൗതിക മാർഗത്തിലുള്ള സഹായം അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാണ് എന്ന് വളരെ കൃത്യമായി അവർ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ഈ പ്രസംഗം കേൾക്കുന്ന നേരത്തെ നമ്മളുമായി സഹകരിച്ചിരുന്ന പ്രവർത്തകർ, അവരോട് പറയാനുള്ളത് ആ ധാരണ തികച്ചും തെറ്റാണ്. ഏത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴ്ഘടകങ്ങളും തിരികേശത്തിനും അല്ലെങ്കിൽ ആസാറുകൾക്ക് എതിരാണ് എന്ന തോന്നൽ അത് നമുക്ക് പുറത്തുനിന്ന് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംഗതിയാണ്. ഇവിടെ വന്നപ്പോ യഥാർത്ഥത്തിൽ ഞാൻ സംസാരിച്ചപ്പോ സംസാരിക്കുന്ന നേതാക്കളൊക്കെ വളരെ ശക്തമായി ഷഹർ മുബാറക്കിനെയും അതേപോലെ തന്നെ ആസാറുകളെയും അംഗീകരിക്കണമെന്നും അതിന് മഹത്വമുണ്ടെന്നും അത് പഠിപ്പിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലകൊള്ളുന്നത് എന്നും പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് കൃത്യമായി അറിയാത്തത് കൊണ്ടൊന്നുമല്ലോ ടോപ്പുറത്ത്, നേതാക്കൾക്ക് അറിയാത്തത് കൊണ്ടല്ല, അങ്ങനെ പഠിപ്പിച്ചാലേ സംഭവം നടക്കൂ. അതാണ് സംഭവത്തിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറയട്ടെ, യഥാർത്ഥത്തിൽ ഇനി ആ വിഷയത്തിലേക്ക് തന്നെ ഞാൻ വരാം. ഇങ്ങനൊരു വിവാദം കേരളത്തിൽ ഉണ്ടായപ്പോൾ, ആസാറുകളെ സംബന്ധിച്ചുള്ള ചർച്ച ഉണ്ടായപ്പോൾ, അതിന്റെ സത്യം ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ആർക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ നമ്മൾ വളരെ നിഷ്പക്ഷമായി ഒന്ന് ചിന്തിക്കുക. ഞങ്ങൾ ചിന്തിച്ചു, മർക്കദിൽ ഷഹർ മുബാറക്ക് വന്ന ഒന്നാമത്തെ ദിവസം തന്നെ, അല്ലെങ്കിൽ മർക്കസിൽ മുടി വന്ന ഒന്നാമത്തെ ദിവസം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ വന്നിട്ട്, അല്ലെങ്കിൽ SKSFന്റെ ഒരു നേതാവ് വന്നിട്ട് അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടോ? ഇല്ല, ഉണ്ടായിട്ടില്ല. 6 കൊല്ലം കഴിഞ്ഞ് അതിനെ സംബന്ധിച്ച് പഠനം നടത്താൻ തുടങ്ങുമ്പോഴാണ്
യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ പരസ്പര വൈരുദ്ധ്യമാവുകയും പരസ്പരം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക് തന്നെ അതിൽ വിശ്വാസമില്ലാത്ത ഒരവസ്ഥയാണ് എന്ന് സമൂഹം മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ അവർ സമസ്തയുടെ പാതയിലേക്ക് അറിയാതെ വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഇപ്പോൾ ഞാനിവിടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പൊ സംഘടനാ വിരുദ്ധർ എന്നൊരു പേരുണ്ട്. ഞാനായാലും രാമന്തളിയായാലും ഞങ്ങൾക്കെല്ലാം എന്താണ് അതിൻ്റെ കാരണം നിങ്ങൾക്കറിയോ? ഈ പിന്നെ തിരികേശത്തിന്റെ വിഷയത്തിൽ അന്ന് ഞങ്ങൾ അന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ, അതിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കേശത്തിന് നമ്മൾ അങ്ങേയറ്റം മഹബത്തോടെ സേവനം ചെയ്താൽ അതിന് ഫലമുണ്ടെന്ന ആത്മാർത്ഥതയോട് തന്നെയാണ് അന്നത്തെ പ്രസംഗങ്ങളെല്ലാം നടത്തിയത്. ആ പ്രസംഗം നടത്തിയതിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ സംഘടനാ വിരുദ്ധരാക്കിയത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? വേറൊന്നുമല്ല, എസ് കെ എസ് എസ് എഫിൻ്റെ പരിപാടികൾ എല്ലാ സ്ഥലത്തും നടക്കും. കേസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിൽ മതിൽക്കെട്ടുകളില്ലല്ലോ, അത് അപ്പുറത്താണുള്ളത്. എന്നിട്ട് ഞങ്ങളെ കൊണ്ടത് പറഞ്ഞു നിർത്തിച്ച് പറഞ്ഞു നിർത്തിക്കുന്നത് സംഘടന. പിന്നെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഞങ്ങളോട് പ്രസംഗിക്കാൻ വേണ്ടി നേരെ കാന്തപുരം തന്നെ വിളിച്ചു പറയുമ്പോൾ നമ്മളവിടെ പോയി പ്രസംഗിക്കും. പക്ഷെ അവിടെ പോയി പ്രസംഗിച്ചാൽ പിന്നെ അടുത്ത മീറ്റിംഗിൽ നമുക്ക് വരുന്ന പേര് സംഘടനാ വിരുദ്ധൻ എന്നാണ്. അപ്പൊ എന്തിനാണ് അത്ര ഇത് നിർത്തിവെച്ചത്? പ്രസിഡന്റിനും അതിൽ വിശ്വാസമല്ല, സെക്രട്ടറിക്കും വിശ്വാസമല്ല, പിന്നെ എങ്ങനെ നിർത്തിവെക്കാതിരിക്കത്? അതിപ്പോ മനസ്സിലായി. ഇപ്പൊ നമ്മളെ ജിഷാനൻ പിന്നെ രാമന്തിലെല്ലാം കൂടി ആ ക്ലിപ്പുകളും കാര്യങ്ങളും കേട്ടപ്പോൾ അതെല്ലാം വ്യക്തമായല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് ഈ വിവാദത്തിന്റെ ആദ്യത്തെ വിഷയം തന്നെ അത് ഈ സിഡിയിൽ പറയുന്നുണ്ട്. ഏത്? ഈ ജിഷാനോട് നടത്തിയ നാലര മണിക്കൂർ പ്രഭാഷണം എന്നതിനെ കുറിച്ച് പറയാൻ പറ്റില്ലെങ്കിലും രഹസ്യ സംഭാഷണത്തിൽ പേരോട് വളരെ കൃത്യമായി പറയുന്നുണ്ട്. നൗഷാദ് അഹ്സനിയും അതുപോലെ വഹാബ് സഖാഫിയും ഒക്കെ സംഘടനാ വിരുദ്ധരായത് തിരികേശ വിഷയത്തിൽ അവരെല്ലാ സ്ഥലത്തും മറുപടി പറഞ്ഞ് നടന്നുകൊണ്ടാണ് എന്നാണ്. എന്നോട് പൊന്മുളയനുള്ള ഏറ്റവും വലിയ വെറുപ്പ്, എന്താ വെറുപ്പിന്റെ അടിസ്ഥാന കാരണം? അടിസ്ഥാന കാരണം യേശുഎസ് എന്ന സംഘടന, എസ് എസ് എഫ് എന്ന സംഘടന, എസ് എസ് എഫ് പറഞ്ഞ ഞങ്ങളുടെ സംഘടനയും ഉപരാ തുള്ളാൻ പറ്റിയ ആരാ അസനി വഹാബ് തുടങ്ങിയവർക്ക് എല്ലാ ദിവസവും ക്ലിപ്പും വെച്ചിട്ട് ഈ ഒറ്റ വിഷയം പ്രസംഗിച്ചിട്ട് നാട് കൂട്ടിച്ചോറക്കണം. ഈ വിശാലത അങ്ങനെ കുട്ടിച്ചോറാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പിടിയും മറ്റായിട്ട് ഈ കാഫറിങ്ങളുടെ കൈ പിണറായി പ്രത്യക്ഷേതാൻ വരും. ഈ കാഫറിങ്ങളുടെ കൈ പിണറായി പ്രത്യക്ഷേതാൻ വരും. ഒരു റസൂലിനെ പറ്റി പറയുന്നതിന് ഒരിക്കലും വിഷമമില്ല. ഒരു മനസ്സിന് ഒരിക്കലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കണം എന്നുള്ളത് ഒന്നും ഒരിക്കില്ല. സുന്നത്തിയമായൊരു സംഘടനയൊന്നുമില്ല. ഇനി ഞാൻ അവിടെ ഒന്നുകൂടി പറയാം. ഞങ്ങളന്ന് ബോംബെയിലേക്ക് പോയി, നിങ്ങൾക്കറിയാലോ അത്. അതേപോലെ തന്നെ ഈ ആക്കോട് വെച്ച് നടന്ന സംഭവം അതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇവർ ചെയ്യിപ്പിച്ച് ഇപ്പല്ല റോങ് പരിപാടിയായി. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആക്കോട് പരിപാടി കഴിഞ്ഞിട്ട് ആദ്യം വിളിച്ച ഞങ്ങൾ ആശീർവദിച്ച ആളാരാ? അത് പേരോടത്തുറഹ്മാൻ സഖാഫിയാണ്. നിങ്ങൾ റോങ് പരിപാടി എന്ന് പറയുമ്പോൾ അത് അയാൾ ചെയ്യിപ്പിച്ചല്ല എന്ന് മനസ്സിലാക്കരുത്. ആ സൗദിയിൽ നിന്ന് അന്ന് വിളിച്ചിട്ടാണ് ഞങ്ങൾ കാന്തപുരം ആശംസ അർപ്പിച്ചത്, മനസ്സിലാക്കണം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ചുരുക്കത്തിൽ, ഇനി നമ്മളെ ആ വിവാദത്തിലേക്ക് കടന്നാൽ തന്നെ ആരാണ് യഥാർത്ഥത്തിൽ ഈ വിവാദം ഉണ്ടാക്കിയത്? വിവാദമുണ്ടാക്കിയതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി പേരോടദ്രമാൻ സഖാഫി തന്നെയാണ്. അതിലൊരു തർക്കമില്ല. കാരണം എന്താ അറിയോ, എവിടുന്നാ വിവാദം തുടങ്ങുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് എസ് കെ എസ് എഫിന് വിശ്വാസമല്ല എന്ന് ഞാൻ അന്ന് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടെങ്കിലും ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെ വിശ്വാസം ഉണ്ടാവും ഇക്കോളത്തിലായാലും. അല്ലെങ്കിൽ ആലോചിച്ച് നോക്ക് എങ്ങനെ തുടങ്ങുന്നറിയ വിവാദം. ഇയാള് ഫസ്റ്റ് തന്നെ സനദാണോ കാര്യം ചിന്തിച്ചിട്ടല്ല, അത് അപ്പോഴാണ് കൊടുക്കലാണ്. അപ്പൊ ഒരാളാവരാണല്ലോ അവിടുത്തെ ആവശ്യം. അതുകൊണ്ട് പറഞ്ഞെന്ത്, ഇതാ സനദ് വായിക്കുന്നു, സനദ് ആവശ്യമുള്ളവർക്ക് ഇതാ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വായന. എന്തായി വായിക്കാൻ പോകുന്നതെന്ന് തന്നെ അറിഞ്ഞൂടാ. നിങ്ങൾ ചിന്തിക്കണം, വളരെ കൃത്യമായ ആ വിഷയത്തിൽ നമ്മൾ പഠനം നടത്തിയപ്പോൾ തിരിഞ്ഞ സംഗതികളാണ്. അതിനെല്ലാവർക്കും കാണാതെ അറിയുന്ന സംഭവമാണല്ലോ. അത് കഴിഞ്ഞിട്ട് വടകര പോയിട്ട് പറഞ്ഞു, വടകര പോയിട്ട് പറഞ്ഞു സനദ് വേണം, സന ഹദീസുകളൊക്കെ സനദ് കൊണ്ടാണല്ലോ സ്വീകരിക്കുന്നത്, അതുകൊണ്ട് സനദ് വേണതിനും. മാത്രമല്ല ഇന്നബദ്ദീനു ബില്ല് സിനാദ് ഔ ബില്ല സിനാദ് എന്നൊക്കെ ഓതിയിട്ട് തന്നെ ആ തിരികേശം എന്ന് പറഞ്ഞ് കൊടുത്ത സംഭവം, അത് നടന്ന സംഭവം ആ വേദിയിൽ വെച്ച് തന്നെ സനദ് വേണമെന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ ആളുകൾക്കൊക്കെ മനസ്സിലായി എന്നാ സനദ് വേണേക്കും, സനദ് വായിച്ചും ചെയ്തല്ലോ. പിന്നെ നോക്കുമ്പോ പറഞ്ഞു അത് സനദ് എന്ന് പറയാൻ പറ്റൂല, അത് വായിച്ചത് നസബയായിരുന്നു. അപ്പൊ പിന്നെ ആ വായിച്ചത് പൊളിഞ്ഞല്ലോ. കാരണം ഈ വായിക്കുന്ന എന്താന്ന് മനസ്സിലായിട്ടില്ല.
പിന്നെ വായിച്ച് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ അത് ഇതാന്ന് മനസ്സിലായത്. ഇപ്പോ നോക്ക് നിങ്ങൾ എവിടെ എത്തി, സനദ് ആവശ്യമില്ല എന്നാ അപ്പൊ പറയുന്നത്. ഇത് ഒരു നിഷ്പക്ഷമായി വിലയിരുത്തുമ്പോ സനദ് ആവശ്യമില്ല എന്ന് ഇപ്പോൾ പറയുന്നത് എന്തുകൊണ്ടാന്നൊക്കെ മനസ്സിലായോ? അങ്ങനെ ഒരു സാധനം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്, അതിനെക്കുറിച്ച് ആഗ്രഹിക്കാത്തതും പറയാത്തതും കൊണ്ടൊന്നല്ല. ഇനി ഇപ്പൊ നിങ്ങൾ നോക്ക്, അവിടെ ഹൈക്കോർട്ടിന്റെ കേസ് നടക്കുന്നു, അതേപോലെ തന്നെ ഇവിടെ നിന്നും വായിച്ചല്ലോ അല്ലെ, സനദ് എന്ന് പറഞ്ഞിട്ട് വായിച്ചു. ത്തിന്റേത് പകർത്തിയെടുത്തു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നാൽ ഞാനൊന്ന് വായിക്കട്ടെ, ഓരോരുത്തരുടെയും പേര് വായിക്കട്ടെ, അപ്പൊ രണ്ടുപേരാളാണോ നിങ്ങൾ ചിന്തിച്ചോളൂ. ഖാദിരിയാ തരീഖത്തിന്റെ സനദിൽ ഒന്നാമതായി വരുന്ന വ്യക്തി അസ്സൈഖുൽ ഫാദിൽ വലിയുല്ലാഹി മൂസാ മഹ്ദിൽ ജൗഹരിൽ ഫിർദൌസി. അതേസമയം ഷെയ്ഖ് മുബാറക്കിന്റെ സനദിൽ വരുന്നതോ ഗുലാം അബ്ദുൽ ഖാദിറിൽ ജീലാനി. ഇനിയോ, ഇനി രണ്ടാമത്തേത് സയ്യിദ് ഷാഹ് ഇബ്രാഹിം ഹുസൈൻ തരീഖത്തുൽ ഖാദിരിയ. അതേസമയം ഷെയ്ഖ് മുബാറക്കിന്റെ സയ്യിദ് അബ്ദുല്ലാഹിൽ ഖാദിരി. മൂന്ന്, ഷാഹ് മുഹമ്മദ് സജ്ജാദ്. അതേസമയത്ത് ഇപ്പുറത്ത് സയ്യിദ് അഹമ്മദുൽ ഖാദിരി. ഇപ്പുറത്ത് അതാ തരീഖത്തിൽ ഷാഹ് മുഹമ്മദ് ഹയ്യാത്ത് ഖദ്ദസല്ലാഹു സിർഹു. ഇപ്പുറത്ത് നിളാമുദ്ദീനുൽ ഖാദിരി. ഇപ്പുറത്ത് സയ്യിദ് ഷാഹ് അമീൻ അഹമ്മദ്. അതിന്റെ നേരെ ഇപ്പുറത്ത്, അതിന്റെ മറുവശത്ത് ഷെയ്ഖ് മുബാറക്കിൽ വരുന്നത് ഇമാമുദ്ദീനുൽ ഖാദിരി. ഇനിയും അമീറുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഇപ്പുറത്ത് തരീഖത്തിൽ, അതിന്റെ നേരെ ഇപ്പുറത്ത് സൈഫുദ്ദീൻ. ആ വായിച്ചതിലൊന്നും അപ്പറഞ്ഞ ജാലിയ വാലിയുടെ പേര് പോലും വായിച്ചിട്ടില്ല. എന്തായാക്കിപ്പോ ആ പിന്നെ അയോഗ്യനായോ? ചിന്തിക്കേണ്ട സംഗതിയാണ്. ഷെയ്ഖ് മുബാറക്ക് കൊടുത്ത നേരെ ആളുടെ പേര് വായിക്കാൻ എന്താ പേടി? എന്റെ അപ്പുറത്തുള്ള ആളാരാ? ഗുലാം അബ്ദുൽ ഖാദിർ ജീലാനി. ജീവിതത്തിൽ ആകെ അയാളെ കണ്ടിട്ടുള്ള തോട്ടുമുക്കം സക്കാഫി മാത്രമായിരിക്കും ഞാൻ മനസ്സിലാക്കുക. കാരണം ഇയാൾ പേരോടത്തിന് എന്താ പറഞ്ഞ് അരിയവാലനെ കണ്ടിട്ടില്ലല്ലോ. ബോംബെയിലേക്ക് എന്തിനാ പോയതെന്ന് ചോദിച്ചു, ബോംബെയിലേക്ക് പോണേന് എന്തിനാ? ഇത് തിരികേശമാണെന്ന് ഇയാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ബോംബെയിലേക്ക് പോയാൽ അതിനെ ആശീർവദിക്കല്ലേ വേണ്ടത്? അവിടെ ഉള്ളതും തിരികേശം തന്നെയല്ലേ. അപ്പൊ ആദ്യത് വിശ്വസിക്കാത്ത ആളാരാ? അത് പേരോടത്തിന് സക്കാഫിയാണ്. അതോ ഒന്നാമത്തെ പൊന്മളെ, അത് രണ്ടും ഏതാന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അത് അത് വെറുതെ പറയുന്നല്ല. ഈ നാലര മണിക്കൂറിൽ ജിഷാൻ ഒരു കർശനമായ ചോദ്യം ചോദിക്കുന്നുണ്ട്, പേരോടിനോട് ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്, മർക്കസിലുള്ള കേശം നിബിതങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എന്താ പറയേണ്ടത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറുപടി എന്തായിരിക്കും? അതേതല്ലേ പറയേണ്ടത്? ആണെന്ന് പറയണ്ടേ? കാരണം പറയുന്നത് ആരാ? പേരോട് കാപ്പിയല്ലേ. അയാൾ പറഞ്ഞു അല്ലാന്ന് ഞാൻ പറയൂല, മനസ്സിലായില്ല, അല്ലാന്ന് ഞാൻ പറയില്ല. അപ്പൊ ഇവൻ ഇവനല്ലേ ആള് വളഞ്ഞ സാധനമാണല്ലോ. ഓന്റെ അടുത്ത ചോദ്യം, അംഗീകരിക്കുന്നുണ്ടോ അതാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? ആണെന്ന് വാദം പറയുന്നില്ല. അവസാനം മൂപ്പർ പറഞ്ഞു ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ആദരിക്കുന്നു പറഞ്ഞാണ് പോയി. കൊടുത്ത മുടി നിങ്ങളുടെ ഷെയ്ഖ് മുബാറക്ക് പേരോട് വിശ്വസിക്കുന്നുണ്ട്. അത് തൽക്കാലം ഇപ്പൊ കൾച്ചറാകാൻ വേണ്ടി പറയാം. ഞാൻ അത് നെൽസൺ മുബാറക്കിന്റെ മുടി അല്ല എന്ന് ഞാൻ നിങ്ങളറിയണം. ഞാൻ പറയുന്നത് ഈ വിവാദം മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പണിയൊക്കെ ചെയ്താൽ പിന്നെ അതിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ആളുകളെ കിട്ടുമോ? അവിടെയാണ് ഇതിന്റെ സംഭവം ഇരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടാക്കിയതാണ്. ഓരോന്ന് പറഞ്ഞാൽ ആക്കോട് പരിപാടിയും അതേപോലെ എല്ലാം ഉണ്ടാക്കി ചെയ്യിപ്പിച്ച് സമൂഹത്തെ കൊണ്ട് അത് ആദരിപ്പിച്ച് പിന്നെ അവർക്ക് സംഘടന ആവശ്യം കഴിഞ്ഞു എന്ന് കണ്ടാൽ അത് വലിച്ചെറിഞ്ഞിട്ട് എന്തിനാണ് അത് ചെയ്തത്? സംഘടന പറഞ്ഞിരുന്നോ? സംഘടന ഇപ്പം എല്ലാം പറയാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു മുസാഫ് നിലത്ത് വീണാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി? അടുത്ത മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനിക്കല എടുത്തേക്കണമെന്ന്. അല്ല, ഇത് തിരികേശമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അത് വാങ്ങുന്നതിന് എന്താ കുഴപ്പം? അപ്പൊ ഉപരിക്ക് വിശ്വാസമില്ല. എന്നിട്ട് ലാസ്റ്റ് പൂനൂരിൽ വന്ന വാഴ നിങ്ങൾ കേട്ടില്ലേ, ബറക്കത്തുള്ള വസ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്ന് പറഞ്ഞ ഒരാൾ തന്നാൽ ആ തരുന്ന വ്യക്തി ഒരു മഹാൻ അല്ലെങ്കിൽ പോലും അത് ബറക്കത്തിന് വേണ്ടി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് മുൻഗാമികൾക്കുള്ളത് എന്നത് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ ഇബാറത്ത് വായിച്ച് ഞാൻ എന്റെ വാക്ക് നിർത്തട്ടെ.
بالخصبة أو بالسي الذي لعل قيمته لا تكون إلا درهما أو نحوه فيقول إن هذا كان للنبي صلى الله عليه وسلم إنها برنيو نريو سيري كذلك من شراكنا نبي صلى الله عليه وسلم തങ്ങളുടെ ഏതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നയാകാശ് വിലക്കില്ലാത്ത അല്ലെങ്കിൽ ഒരു റുപ്പിക മാത്രം വിലക്ക് വരുന്ന വസ്തു ഒരാളെന്റെ കയ്യിൽ കൊണ്ടുതരുന്നു. ആ കൊണ്ടുതരുന്ന വ്യക്തി നിങ്ങൾ മനസ്സിലാക്കണം എന്നെ സംബന്ധിച്ചിടത്തോളം തരുന്നവൻ വിശ്വസ്തനല്ല എന്നിട്ട് പോലും അയാൾ സത്യമേ പറയുന്ന എനിക്ക് ഉറപ്പില്ല എന്നിട്ട് പോലും ഒരു റുപ്പിയക്കില്ലാത്ത സാധനം ആയിരം സ്വർണ്ണ നാണയം കൊടുത്ത് ഞാൻ വാങ്ങാറുണ്ട്. അതിൽ കൂടുതലും കുറച്ചും കൊടുത്ത് വാങ്ങാറുണ്ട്. എന്നിട്ട് ഞാൻ എന്റെ മുഖത്തും കണ്ണിനും വെക്കാറുണ്ട്. ഞാൻ അതിലേക്ക് നോക്കി വരക്കത്തെടുക്കാറുണ്ട്. ഏത് ഫാസിക്ക് തന്നാലും അത് വാങ്ങി വെക്കണം. ആര് പറഞ്ഞാലും വാങ്ങി വെക്കണം. എങ്ങനെ വാങ്ങി വെക്കാതിരിക്കും? അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഉപരേന പറയാണ്, ജിഷാൻ അവിടുന്ന് കൊണ്ടുവന്നപ്പോ ഞാൻ വാങ്ങി വെച്ചിട്ടില്ല. അപ്പൊ അതെന്താ സംഭവം? ജിഷാൻ പറഞ്ഞു ഞാൻ എവിടുന്നാ കൊണ്ടുവന്നത്, ഞാൻ വാങ്ങി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വാങ്ങി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അയാൾ പുതിയൊരു മറുപടി, എന്താ? ഈ പറഞ്ഞാളുണ്ടല്ലോ, പറഞ്ഞാളാരാത് ജിഷാൻ, ഈ പറഞ്ഞ ആൾക്ക് ഇത് തിരികേശാന്ന് വിശ്വാസമല്ല, അതുകൊണ്ടാണ് ഞാൻ വാങ്ങി വെക്കാത്തത് എന്ന്. പറഞ്ഞാക്കുണ്ടാവണമെന്നുണ്ടോ? ഈ കേൾക്കണ വ്യക്തിക്കുണ്ടായ പോരെ വാങ്ങി വെക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഒരു കണാരൻ അല്ലെങ്കിൽ ഒരു യുക്തിവാദി ഒരു മുസേഫുമായിട്ട് വന്നു, അയാൾക്കത് ഖുർആനാണെന്നൊന്നും വിശ്വാസമൊന്നുമില്ല. അയാളെ നമ്മളോട് പറയാൻ, നിങ്ങളെ ഖുർആനല്ലേ നിങ്ങൾ എടുത്തു വെച്ചോന്ന് പറഞ്ഞാൽ, ഏയ് അത് കൊണ്ടുവന്ന നിനക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങൂലെന്ന് അറിയില്ല, അങ്ങനെയുണ്ടോ? അപ്പൊ ഈ പൊട്ടത്തരം പറഞ്ഞ് സമൂഹത്തെ, അതെങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ, സക്കരിയയുടെ ഭാഷ തന്നെ അതിനേറ്റവും നല്ലത്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ വിഷയത്തിൽ ഇതിന്റെ ഒന്നാം പ്രതി ആരാന്ന് ചോദിച്ചാൽ പേരോടന്തരമാൻ സഖാഫിയാണ്. കാരണം മുമ്പര് പറഞ്ഞിട്ട് ആലോചിക്കപ്പ എന്താ പറഞ്ഞത്, അതാണ് അതിന്റെ പ്രശ്നം. അതെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ഓരോന്ന് അങ്ങോട്ട് ഫത്വ കൊടുക്കും, പിന്നെ ആളുകൾ ചോദിക്കുമ്പോ ആ അത് ഞാനൊന്ന് വിളിച്ചു നീട്ടി നിറയും. അതുകൊണ്ടാണല്ലോ പിന്നെ നമ്മളെ തുർക്കിയും മനസ്സിലാവാതെ പോയത്, പല വിഷയം കൊണ്ട് ഞാൻ ഇതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ, ഞാൻ കൃത്യമായി പറയുന്നു, ഈ വിഷയത്തിൽ വിശ്വസിക്കാൻ പറ്റിയ ആൾക്ക് കിട്ടിയാൽ വിശ്വസിക്കാന്നാണല്ലോ പറഞ്ഞത്. വിശ്വസിക്കാൻ പറ്റിയ ആൾക്ക് കിട്ടിയാന്ന് പറഞ്ഞാൽ തന്നെ സംഗതി കഴിഞ്ഞ്. കാരണം എന്താണ്? ഇപ്പോ പേരോടദ്റഹ്മാൻ സഖാഫി പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങേക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, അങ്ങേക്കൊന്നും സംഭവിക്കൂല എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങേക്കൊന്നും സംഭവിക്കൂല എന്ന് പറയുമ്പോ തന്നെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ധ്വനി അതിലുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നോക്ക്, ഇപ്പോ കളവുകളുടെയും അതുപോലെ പല രൂപത്തിലുള്ള നുണകൾ മാത്രം പറഞ്ഞ് പരിചയമുണ്ട് എന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു സംഗതി. മൂപ്പരവെന്ന് പറയുമ്പോ പിന്നെ നമ്മളതിനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു എസ് കെ എസ് എഫ് കാരൻ അത് വെച്ച് അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോ പിന്നെ ഇവരെ കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു ദിവസം ഇപ്പൊ ഈ വിവാദം നടന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, ഒരു ദിവസം രാമന്തലിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹസൻ സക്കാഫിക്കറിയ കാന്തപുരവും രാമന്തളിയും തമ്മിലുള്ള ബന്ധം എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അന്ന് ഇപ്പൊ പുതിയ ഒരാളെ പറഞ്ഞു, നൂറിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ, ആ കുറ്റിപ്പുറം അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് വളരെ വിശദമായി നമ്മൾ പഠനം നടത്തുമ്പോ സമസ്തയുടെ നിലപാടിലേക്ക് ആളുകൾ എത്തിപ്പോവുകയാണ് ആളുകൾ. കാരണം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയ അവസാനം നിങ്ങൾ നോക്കും, ഇതും കൂടി വായിച്ചാൽ അത് കഥ പൂർത്തിയോ, ഞാൻ കൂടുതൽ പറയേണ്ടി വരും തോന്നുന്നില്ല. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഓരോ വിഷയത്തിലും പഠനം നടത്തുമ്പോ അതിന്റെ വിശ്വാസ്യതയും കൃത്യവുമാണ് ഇവിടെ ഏറ്റവും പ്രശ്നമായി വരുന്നതെങ്കിൽ, ഇതൊക്കെ ഈ പരസ്പര വൈരുദ്ധ്യങ്ങളും കാര്യങ്ങളും നിറയുമ്പോ ആ ഒരു നിലപാടിലേക്ക് നമ്മൾ ചെന്നെത്തുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് അല്ലെ മാതൃഭൂമി അയച്ച പതിപ്പ്, ഇതിൽ ലേഖനത്തിൽ വളരെ കൃത്യമായി തന്നെ പറയുന്ന കാര്യങ്ങൾ മാത്രം മടന്നാൽ മതി, അന്ന് എസ് കെ എസ് എഫ് പറഞ്ഞത് ശരിയാന്ന് ഇപ്പൊ മനസ്സിലാവും. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, സാമ്പത്തിക ചൂഷണം എന്ന് പറയുന്ന ഒരു സംഗതി, അത് എന്തിന്റെ പേരിലായാലും, അവിടെ ഞാൻ ഒന്നുകൂടി പറയാണ്, എ പി വിഭാഗം നടത്തുന്ന സ്ഥാപനങ്ങൾ, പ
പലതും അതിൻ്റെ കണക്കുകൾ പോലും പരിശോധിക്കപ്പെടാൻ അനുവദിക്കാത്ത രൂപത്തിലാണ് പലതും പോകുന്നത്. കോഴിക്കോട് ജില്ലയിൽ കമ്മിറ്റിയിൽ ഏതോ ഒരാൾ കണക്ക് ചോദിച്ചതിനയാളെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്ര. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അതിനല്ലേ കണക്ക് നോക്കാനില്ല. അതിൻഷാല അതിൻ്റെ ആളുകൾ ഒന്ന് പറയും, ഞാൻ അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഞാൻ പറയുന്നത് അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിങ്ങനെ ചോദിക്കാം. ഇയാളോട് ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ തിരികേശ വിവാദത്തിലേക്ക് താങ്കൾ പോകാൻ പാടില്ലായിരുന്നല്ലോ, നേരത്തെ നടന്നൊരു ചോദ്യത്തിൻ്റെ ബാക്കിയിലായി. അപ്പോൾ മറുപടി, ഞങ്ങൾ ഒരു വിവാദത്തിലേക്കും പോയിട്ടില്ലല്ലോ, ഞങ്ങളിവിടെ മർക്കസ് ഉണ്ടാക്കി പ്രവർത്തിക്കുന്നവരാണ്. മർക്കസ് കൊത്തിക്കോരി കളയേണ്ടതാണെന്ന് ആരെങ്കിലും പ്രസംഗിച്ചാൽ ഞങ്ങൾക്ക് മറുപടി പറയാതിരിക്കാൻ കഴിയുമോ? പ്രവാചകന്റെ കേശം എന്നത് വെറും നാടൻ കേശമല്ല, അത് തിരികേശം തന്നെയാണ്. അത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു എന്നല്ലാതെ ഞങ്ങൾ ആരെയും ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. ഇനി പറയുന്ന ഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. നോട്ടീസ് അടിക്കുകയോ പ്രചാരണം നടത്തുകയോ ചെയ്തിട്ടില്ല. ഒരു കൂട്ടർ തിരികേശത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ മറുപടി പറയാൻ ഞങ്ങൾ നിർബന്ധിതരായതാണ്. അതായത് തിരികേശം വെച്ച് ഞങ്ങൾ നോട്ടീസ് അടിച്ചിട്ടില്ല, പ്രചരണം നടത്തിയിട്ടില്ല എന്നാണ്. സിറാജിൽ വലുതാക്കി കൊടുത്തിട്ടുണ്ടാവുള്ളൂ, പിന്നെ നോട്ടീസ് ഉണ്ടാവില്ല. അപ്പൊ ഇതിൻ്റെ പേരിൽ ഒരു പ്രചരണവും നടത്തിയിട്ടില്ലെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് കാര്യത്തിൽ പോലും പറയുന്നത്. എന്ന് മാത്രമല്ല പിന്നെ പറയാണ്, തിരികേശത്തിൻ്റെ പേരിൽ ഒരു പിരിവും ഞങ്ങൾ നടത്തിയിട്ടില്ല. പള്ളി ഉണ്ടാക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പള്ളി ഉണ്ടാക്കാൻ അതിൻ്റെ ആവശ്യമില്ല. അപ്പോ ഇവ ഈ പത്രക്കാരൻ്റെ ചോദ്യം, തിരികേശ പള്ളി എന്ന ഒരു ആശയം ഇല്ലെന്നാണോ? തിരികേശ പള്ളി എന്ന ഒരു ആശയം ഇല്ലെന്നാണോ? അപ്പൊ മറുപടി, അങ്ങനെ ഒരു പള്ളിയില്ല. പള്ളികൾ പലതും ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒന്നിൽ തിരികേശം സൂക്ഷിച്ചു എന്ന് വരാം, അത് ഉറപ്പില്ല. നിങ്ങൾ വെച്ച് നോക്ക്. എന്നാ പിന്നെ ആ മർക്കസിലുള്ള ഒരു പള്ളി മസ്ജിദുൽ ഹാമിലി അവിടെ വെച്ചാ പോരേത്? അപ്പൊ ഈ വിഷയം വളരെ കൃത്യമായി ഞാൻ പറയുന്നു. ഞങ്ങളത് പറയാൻ കാരണം, എത്രയോ സ്ഥലത്ത് നിങ്ങൾക്കറിയാലോ ഇതിന്റെ കൂപ്പൺ, ഞങ്ങളൊക്കെ പ്രസംഗിക്കത്തിന് പോകുമ്പോ തന്നെ കൂപ്പൺ ആയിട്ടാ പോലെ. കാരണം എന്താ, അവിടുന്ന് ആരെങ്കിലും സ്പെഷ്യലായിട്ട് പെട്ടെന്ന് വേണ്ടി വന്നാൽ അപ്പൊ തന്നെ കൊടുക്കേണ്ടി വരുമോ എന്ന് കരുതിയിട്ട് അത് ഇഷ്ടം പോലുണ്ടോ? ഇപ്പൊ പറയാണ് ഞങ്ങൾ അങ്ങനെ ഒരു തിരികേശ പള്ളി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു പള്ളി, അപ്പള്ളിയിൽ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി വെക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനീ സമൂഹത്തോട് ഇത് പറഞ്ഞു? ഇത് സമൂഹം വായിക്കുന്നവരല്ലേ? അപ്പോ ഓരോ വിഷയത്തിലും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോ സനദ് തൊട്ട് ഇതിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുമെന്ന് മനസ്സിലാവും. ഇനി ഞാൻ അവിടെ ഒന്നുകൂടി പറയാം. ഇപ്പോ കോഴിക്കോട്ടെ പ്രസംഗത്തിൽ രാമന്തലയെ വിമർശിച്ചു. അവിടെ പറഞ്ഞ വിഷയം, പൊന്മള അബ്ദുൽ ഖാദറും ശ്രീയാരി തിരികേശത്തിനെതിരായിരുന്നില്ല, അദ്ദേഹം തിരികേശത്തിന്റെ അനുകൂലിയായിരുന്നു, അദ്ദേഹത്തിന്റെ ക്ലിപ്പ് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. എത്ര ക്ലിപ്പാ കട്ട് ചെയ്യുക? നിങ്ങൾ ആലോചിച്ചു, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആണോ അത്? ഇനി ഞാൻ അവിടെ ആരും അറിയാത്തൊരു സത്യം കൂടി പറഞ്ഞുതരാം. ഞാൻ വളരെ ശക്തമായി ഇതിന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുമ്പോ ജിഷാൻ എന്നെ ബന്ധപ്പെട്ടു. ഞാൻ അവനോട് ശക്തമായി എതിർത്തപ്പോ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ഇത് തിരികേശമല്ല എന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതനെ കൊണ്ട് നിന്റെ വാദത്തെ ഒന്ന് അംഗീകരിപ്പിക്കാൻ എനിക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, എന്താ, നമ്മളെ പൊന്മള ഉസ്താദില്ലേ, അവിടെ തന്നെ പോകണം. അങ്ങനെ പൊന്മള ഉസ്താദിന്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞ് ജിഷാനാണ് എന്നെ അക്കാലത്ത് പൊന്മലയുടെ സമീപത്ത് എത്തിക്കുന്നത്. മാത്രമല്ല, ഷറഫുദ്ദീൻ എന്ന് പറയുന്ന ഗ്ലോബൽ വോയിസിന്റെ ഒരു അഡ്മിൻ ആയൊരു ചങ്ങാതി, മഞ്ചാടി എന്ന പേരിൽ വരുന്ന പൊന്മളയുടെ ശിഷ്യനാണ്, സൗദിയിലാണ്. അദ്ദേഹം നേരിട്ട് വിളിച്ചു പറഞ്ഞു, ഹസനി വരുന്നുണ്ട്, നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് നമ്മൾ സംസാരിച്ചപ്പോ ക്ലിയറായി എന്നോട് പറഞ്ഞതാ, ജാലിയ വാലിയെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു കള്ളുകൂടിയെ നമ്മളെങ്ങനെ വിശ്വസിക്കും, അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, അത് തെറ്റാണ് എന്ന് ഒരു ക്ലിപ്പിന്റെയും ആവശ്യമില്ലാതെ എന്നോട് പറഞ്ഞതാണ്. ഞാൻ നിഷേധിക്കട്ടെ, അപ്പൊ നോക്കാം ക്ലിപ്പുണ്ടോ ഇല്ലേ. ഇപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഇനി അത് നിഷേധിക്കുകയാണെങ്കിൽ അപ്പൊ നമുക്ക് നോക്കാം. എന്നിട്ട് ഒരുപാട് സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ സംഗതി അതാണ്, വേണമെങ്കിൽ നമ്മളത് അല്ല എന്ന് പറയാൻ പോണ്ട, എന്നാലും ആണ് എന്ന് പറഞ്ഞ് അതിന്റെ പിന്നാലെ പോണ്ട എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചല്ലോ ഉസ്താദ്, നിങ്ങൾ തന്നെയല്ലേ അന്ന് പിന്നെ വാർത്താ സമ്മേളനം, അതാളപ്പോ പറഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ കാന്തപുരത്തിന്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് അത് എ പിന്നെ വലിച്ചുകൊണ്ടായതാണ്. അന്നത്തെ മറുപടി അങ്ങനെയാ പറഞ്ഞു, അത് നിർബന്ധിപ്പിച്ച് നമ്മളെ കൊണ്ടുപോയതാണ്, അല്ലാതെ എന്തല്ല, അത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് പോകുന്നു. അപ്പൊ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതെല്ലാം ഒരു കാപ്പറ്റത്തിന്റെ സ്വഭാവം നമ്മളിങ്ങനെ നേരിൽ കാണുകയാണ്, അവിടെയൊക്കെ കാണാം. എന്നിട്ട് ഇതെല്ലാം അതിൽ ഒരു ക്ലിപ്പ് ഞാൻ
വളരെ പ്രധാനമായി അവിടെ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഇഷാനോടുള്ള സംഭാഷണത്തിൽ തന്നെ പറയുന്നുണ്ട്, ജാലിയവാലയെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു കള്ളു കുടിച്ചാളെ എങ്ങനെ വിശ്വസിക്കുമോ, നമുക്ക് കഴിയില്ലല്ലോ. നിങ്ങളെ പിന്നെ കുറെ ആൾക്കാർ എന്ത് ചെയ്തു അത് എന്നിട്ട് പറഞ്ഞിട്ട് അള്ളാഹുന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണ് ജാലിയവാല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞേനെ. അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല എന്നാ തോന്നുന്നത്. അത് അസന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ച മൂപ്പര് വിഷയം അറിയില്ലായിരുന്നു, അത് മൂപ്പര് അങ്ങനെ ആ നിലക്ക് പറഞ്ഞു. അംജതിയൊക്കെ ഞാൻ പറഞ്ഞു ചെറിയ നിലക്ക് പിന്നെ അയാളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു ഭരിച്ചെന്ന് കണ്ടപ്പോ. അപ്പോ പിന്നെ അതുകൊണ്ട് ഇപ്പൊ ഇത് തെറ്റായിക്കൊള്ളുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു അത് തെറ്റായിക്കൊള്ളുന്നില്ലെങ്കിലും ഒരാളിലുള്ള വിശ്വാസം തന്നെ അയാളിന്റെ ഒരു മൊത്തത്തിലുള്ള ഏതൊക്കെ നോക്കിയിട്ടല്ലേ അയാൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വിശ്വാസം. ഞാൻ പറഞ്ഞു ഞാൻ കള്ളും പോ കുടിക്കുന്ന ആളാണ് എന്റെ വിശ്വാസം ഉണ്ടാവും. അപ്പൊ ഒരു തെറ്റായതൊക്കെ ചെയ്യുന്ന ഒരാള് എന്നിടക്ക് വരുമ്പോ അയാൾ പറഞ്ഞ് വിശ്വസിക്കും. ഒന്ന് രണ്ടാമത്തെ ഒന്ന് അയാൾക്ക് മുന്നാമിലുള്ള എല്ലാവരും കൂടി അയാൾ കിട്ടി, എങ്ങനെയെല്ലാം കൂടി അയാൾ കിട്ടി. ഉസ്താദ് അറിയാത്ത ഒരു പുതിയ കഥയും കൂടി ഇടയിൽ നടന്നിനി. അതായത് ഹസ്രത് ആണെങ്കിൽ അതിന്റെ ഏട്ടനുമാണ് ഈ വിഷയത്തിൽ. അപ്പൊ അതുകൊണ്ട് രണ്ടാളെയും വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെ അത് ഉറപ്പിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. അത് ഒന്നും രണ്ടും മൂന്നും നാലും നല്ല ഒരുപാടുണ്ട്. ഇതൊക്കെ പറഞ്ഞ ആളെ പിന്നെ അവിടെ ക്ലിപ്പ് തട്ടിപ്പ് എന്ന് പറഞ്ഞ് വിശദീകരിക്കുകയാണ്. അത് പേരോട് ചെയ്തത് സങ്കടമല്ല, മലപ്പുറത്ത് വന്നിട്ടാണല്ലോ. പിന്നെ കാന്തപുരം അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും അതങ്ങനെ തന്നെയാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്തു. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സത്യത്തിൽ കേസ് പറഞ്ഞ ആള് പ്രതിയും കേസിൽ പെട്ട ആള് നേതാവുമായിപ്പോയി. ഇതല്ലേ സംഭവിച്ചത്? ഇത് നമ്മൾ ആരാണ് ഈ സമൂഹം? ഞങ്ങൾക്ക് വഴുതു പറഞ്ഞു തന്നിരുന്നത് അതാ ശുറൈഹുൽ ഖാദിയുടെ സംഭവം അല്ലേ. സ്വന്തം തൊപ്പി കള്ളൻ കട്ടുകൊണ്ട് ജൂതനായ ഒരാൾ കൊണ്ടുപോയി. അലീതങ്ങളെ സംഭവമൊക്കെ അറിയാലോ, ഭരണാധികാരിയായിരുന്നു അലീതങ്ങൾ, പ്രസിഡന്റ് അല്ല അന്നത്തെ ഭരണാധികാരി, ഏതെങ്കിലും ഒരു സംഘടനന്റെ പ്രസിഡന്റ് അല്ല. ആ ഭരണാധികാരിയുടെ തൊപ്പി ജൂതന്റെ കയ്യിലാണ്. ശുറൈഹുൽ ഖാദി പരാതിയുമായി അലീതങ്ങൾ വന്നപ്പോ എന്താ ചോദിച്ച്? തൊപ്പി അയാളെ കൈവശത്തിലാണ്, നിങ്ങളുടേതാണെന്ന് സാക്ഷി വേണം. സാക്ഷിയാരാ? അവ പറഞ്ഞു, സാക്ഷി എന്റെ രണ്ട് മക്കളാ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ശുറൈഹുൽ ഖാദി പറഞ്ഞു, വാപ്പക്ക് സ്വന്തം മക്കൾ സാക്ഷി എന്നാ പറ്റൂല, വേറെ വല്ല സാക്ഷിയും ഉണ്ടോ? ഭരണാധികാരിയോടാ പറഞ്ഞത്. അപ്പൊ അലീതങ്ങൾ പറഞ്ഞു, എനിക്ക് സാക്ഷി വേറെ ഇല്ല, എങ്കിൽ തൊപ്പി അയാളതാണെന്ന് വിധിക്കണം. ന്യായം കൊണ്ടാ കോടതി വിധിച്ചത്. അപ്പോ അപ്പുറത്തെ ജൂതൻ അയാൾ എഴുന്നേറ്റ് പറഞ്ഞു, ആ തൊപ്പി അലീതങ്ങളുടെ തന്നെയാണ് എന്നുള്ളതിന് വേറൊരു സാക്ഷി കൂടി ഉണ്ട്. അതാരാ? അത് ഞാൻ തന്നെയാണ് എന്നാണ്. അത് കാരണം അവിടെ നീതി നടപ്പാക്കുകയായിരുന്നു. ഇത് നിങ്ങൾ നോക്ക്, പ്രസിഡന്റിനൊന്നും പറയാം, സെക്രട്ടറിക്കൊന്നും പറയാം, മറ്റേയാൾ ഒരു ഹദ്ദാദി അല്ലിയാൽ ഓം വ്യാജൻ. നമ്മളോ? നമ്മൾ സംഘടനാ സെറ്റപ്പിൽ ഇരിക്കുന്ന ആളാ, നമ്മൾ എന്ത് ചെയ്താലും ഇവിടെ കുഴപ്പമില്ല. ആ ഒരു അവസ്ഥയിലേക്കല്ലേ എന്ന് കൊണ്ടുപോയത്? അങ്ങനല്ലേ മഹസൂമി ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോഷ്ടിച്ചപ്പോഴല്ലേ രബിതങ്ങളോട് പറഞ്ഞു? രബിതങ്ങളോട് പറഞ്ഞു സംഗതികൾ കട്ടിട്ടുണ്ട്, പക്ഷേ അത്യാവശ്യം തറമാടുള്ള ടീമാ, അതുകൊണ്ട് ഓളെ ശിക്ഷ ഒന്ന് ഇളവ് വരുത്തണം. അപ്പോഴാ പറഞ്ഞത്, എന്റെ മകൾ ഫാത്തിമ കെട്ടാലും ഞാൻ അവളെ കൈമുറിക്കും. ഇത് പ്രഖ്യാപിച്ച മതമാണ് ദീനുൽ ഇസ്ലാം. ഈ വിഷയത്തിലുള്ള മുഴുവൻ ഇടപെടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ഇനിയിപ്പോ ജിഷാനെല്ലാം വളർത്തി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വെറുതെ പറഞ്ഞൊന്നുമല്ല. ജിഷാനെ സംബന്ധിച്ച് പല ആരോപണങ്ങളും പലപ്പോഴും പല ആളുകളും പറഞ്ഞപ്പോ അതൊക്കെ തിരുത്തിയിട്ട് അതൊക്കെ ശരിവെച്ച് അത് അദ്ദേഹം നല്ല മനുഷ്യനാണ് എന്ന് പരിചയപ്പെടുത്തിയ ആളായിരുന്നു യഥാർത്ഥത്തിൽ പേരോടും ദർമാന്ത ഖാഫിയൊക്കെ. എന്നിട്ട് എല്ലാ പ്രോത്സാഹനവും നൽകി ഇങ്ങോട്ട് പറഞ്ഞപ്പോ അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ മാറ്റി. അങ്ങനെയാണ് ചുരുക്കത്തിൽ ഈ വിവാദത്തിന്റെ മുഴുവൻ വിഷയങ്ങളിലും ഇടപെടുകയും ഇടപെട്ട എല്ലാ വിഷയങ്ങളും കുളമാക്കുകയും ചെയ്തു എന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്തു പോന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് മലപ്പുറത്ത് സമ്മേളനം നടന്നു, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവിടെ ആധികാരികമായി മറുപടി പറഞ്ഞു, ഒരു വിഷയം പറയുന്നില്ലല്ലോ. കണ്ണൂർ പ്രസംഗം ഞാൻ ശ്രദ്ധിച്ച്, അപ്പൊ അതിൽ പറയുന്നത് അക്ബർ മൗലവി അറബി പയ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റേയാളിത് പറഞ്ഞിട്ടുണ്ട്, അതിലിവിടെ ആർക്ക് തർക്കണ്ടോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിൽ പറയാനുള്ളത് എന്ന് പറയാൻ കഴിഞ്ഞില്ല. അതേപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നപ്പോൾ അതിൽ ഒതുങ്ങി നിൽക്കാൻ കഴിഞ്ഞില്ല. ആര് വന്നാലും വന്നാൽ സ്വീകരിക്കണമെന്നൊരു ഭാഗത്ത്, അതേസമയത്ത് പാടില്ല എന്ന് അവര് തന്നെ ഒരു ഭാഗത്ത്, ഇങ്ങനെ അങ്ങ് തുടങ്ങിയിട്ട്
മുഴുവൻ കാര്യങ്ങളിലും അവിശ്വാസതയും കള്ളത്തരവും നിറഞ്ഞു നിന്ന് അവസാനം തിരികേശപ്പള്ളി എന്നൊരാശയം പോലും ഇല്ല എന്നിടത്തേക്കെത്തിയപ്പോ തീർച്ചയായും അവിടെ ബുദ്ധിയുള്ളവൻ ചിന്തിക്കുന്ന എന്താണ്, എങ്കിൽ പിന്നെ ഇതാർക്കാ വിശ്വാസമുള്ളത്? സൂക്ഷിക്കുന്ന ആൾക്കെന്നെ വിശ്വാസമല്ലേ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി പ്രസംഗിക്കുന്ന ആൾക്കെന്നെ വിശ്വാസമല്ലേ? ഇല്ല. അവിടെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ സമൂഹത്തോട്, ഈമാനുള്ള മുഴുവൻ ആളുകളും. അപ്പുറത്തുള്ള ആളുകളോടും പറയാണ്, നമ്മളെ പ്രസംഗം കേൾക്കുമ്പോ നേരത്തെ നിങ്ങൾ വളരെ ശക്തമായി പറഞ്ഞിരുന്ന ആളായിരുന്നല്ലോ എന്ന് ചോദിക്കും. ശരിയാണ്, വളരെ ശക്തമായി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പറഞ്ഞിരുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ തന്നെയായിരുന്നു, അതിൽ യാതൊരു തർക്കവുമില്ല. അതേ സമയത്ത് ഈ കളി എത്ര കളിക്കും, എങ്കിൽ പിന്നെ എവിടെയാണ് ഇവിടെ ആത്മാർത്ഥതയുള്ളത്? എല്ലാവർക്കും എല്ലാം ആവാമെങ്കിൽ തിരികേശം എന്ന് പറയും. അപ്പറയുന്ന ആളെന്നെ അതല്ല, അത് തെറ്റാറിന ആളെ കയ്യിൽ പിടിച്ച് നടക്കുക, അവർക്ക് വേണ്ടി എന്തിനും സപ്പോർട്ട് ചെയ്യുക, ഒരു വിഭാഗം എന്ത് ചെയ്താലും അവരെ എതിർക്കുക, ഈ ഒരു സ്വഭാവത്തിലൂടെ പോയപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈമാനുള്ള മുഴുവൻ ജനങ്ങളും ആ വിഷയത്തിൽ ഒരു പുനരന്വേഷണം നടത്തിയേ പറ്റൂ. കാരണം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇവിടെ വിശ്വസ്തത, അമാനത്ത് എന്ന് പറയുന്ന വിശ്വസ്തത പാടെ നഷ്ടപ്പെടുകയും ആളുകൾക്ക് ഉത്തരമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിപ്പെടുകയും ചെയ്യുമ്പോ, ജനങ്ങൾ പണ്ടേ എന്തു പറഞ്ഞാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പാണക്കാട് കുടുംബവും അതേപോലെയുള്ള നമ്മുടെ സംഘടനകളും ഒരുമിച്ച് പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ് സത്യമെന്ന് മനസ്സിലാക്കുകയും അത് ബോധ്യപ്പെട്ടത് സമൂഹത്തോട് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ അത് ആരോടുള്ള ദേഷ്യം കൊണ്ടല്ല, അല്ലെങ്കിൽ ആരെങ്കിലും സംഘടനാപരമായ വെറുപ്പുണ്ടായത് കൊണ്ടല്ല, മറിച്ച് ഈ അമാനത്ത് നഷ്ടപ്പെടുമ്പോ പിന്നെ അതിൽ എന്തും സംഭവിക്കാമെന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടെത്തിക്കുകയാണ്. ചുരുക്കത്തിൽ സഹോദരങ്ങളെ, കൂടുതൽ വിശദമായി ഇൻഷാ അല്ലാഹ് പിന്നീടുള്ള വേദികളിൽ നമ്മൾ പറയും. ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെച്ച് ഈ സാമ്പത്തിക ചൂഷണം നടത്തിയപ്പോ അതിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കൃത്യമായി ഇപ്പോൾ അത് അനുഭവിച്ച് പഠിച്ചത്. അത് തന്നെയാണ്, അതിലാർക്കും തർക്കമൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പള്ളി വരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പള്ളിയിൽ പോന്നേക്കാം. അത് മാത്രമല്ല, എത്ര പിരിവുകൾ, അത് ഇൻഷാ പിന്നെ ഓരോ പിരിവുകളെ കുറിച്ച് ഞാൻ പറയാം, ഇപ്പൊ എല്ലാം കൂടി പറയുന്നില്ല. അങ്ങനെ എന്തെല്ലാം, അപ്പൊ ഈ സാമ്പത്തിക ചൂഷണം എന്നത് നിത്യ തൊഴിലാക്കി മാറ്റി അത് ചോദിച്ചാലോ? ചോദിച്ചാ പിന്നെ ഓൻ ആരായി? ഓൻ സംഘടനാ വിരുദ്ധനായി, വിമതനായി, പിന്നെ അത് കേസ് പറഞ്ഞവൻ തന്നെ പുറത്തായി. ഈ ഒരു സാഹചര്യത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുമ്പോ തീർച്ചയായും അതിന് ഉത്തരം പറയേണ്ട ഒരു ഗതികേടിലേക്ക് അപ്പുറത്തെ മുഴുവൻ ആളുകളും എത്തിപ്പെടുകയും, ചില ആളുകളൊക്കെ നിഷ്കളങ്കരായ ആളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അത് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടാവാം. അവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈ വാക്കുകളിലും പൊട്ടീസുകളിലും ജാടകളിലും ഇതൊക്കെ ശരിയാണ്, സുന്നത്തമായത്താണ് എന്ന് മനസ്സിലാക്കി പോവുകയാണ്. യഥാർത്ഥത്തിൽ അത് അനുഭവിച്ചങ്ങ് പഠിക്കുമ്പോ നമുക്കത് വളരെ കൃത്യമായി ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയും. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പഠിച്ചത് കൊണ്ട് ആ വിഷയം ഞങ്ങൾ ഇവിടെ ഊന്നിപ്പറയുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞേടത്ത് നിന്നുകൊണ്ട് തന്നെ അതിനെ വിലയിരുത്തുകയും നിർത്തലാക്കുകയും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഈ സമൂഹത്തെ ഇനി കൊണ്ടുപോവുക? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇനി എന്തെല്ലാം പറഞ്ഞു വരും, എന്നിട്ട് അതിനു വേണ്ടി കാശ് വിരിച്ച് പിന്നെ ലാസ്റ്റ് പറയും, ഞാൻ അങ്ങനെ ഒരു പള്ളി എന്നെ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരംഭം തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നിടത്തേക്ക് എത്തുമ്പോ അത് ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വലിയ ഒരു അപകടം, അല്ലെങ്കിൽ വലിയൊരു സംഭവം, അത് നമുക്ക് മനസ്സിലാക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആത്മീയത വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ചൂഷണത്തിനെതിരെ ഒന്നിച്ചുള്ള പോരാട്ടം നടത്തിയേ പറ്റൂ എന്ന് ഒരിക്കൽ കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ വാക്കുകൂടി പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതലായി പറയേണ്ട കാര്യമില്ല. എ മുതൽ സെഡ് വരെ നമ്മൾ പഠിച്ച് വ്യക്തമായി മനസ്സിലാക്കുമ്പോ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞ ദീനുണ്ടല്ലോ, ഏതാ അന്ന് പറഞ്ഞ ദീന്? അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ അല്ലേ? സ്വഹമാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏത് മാർഗത്തിലാണോ ജീവിച്ചത് ആ മാർഗം എന്ന് പറയുമ്പോ അതാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ ഇവിടെ കാണിച്ചു തന്ന മാർഗം. ഇത്തരം കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അൽഹംദുലില്ലാഹ് ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തുകയും അവസാനം ഇതെല്ലാം കഴിയും, ഇതെല്ലാം അവസാനിക്കും.
അവസാനം നമുക്ക് മരണം എന്നൊരു സംഗതി ഉണ്ട് എന്ന് മനസ്സിലാക്കണം. സംഘടനാ നേതാവ് പറഞ്ഞതല്ലേ, ഇനി ഞങ്ങൾക്ക് അങ്ങനെ തന്നെ അങ്ങ് വിഴുങ്ങ, ആഖിറത്തിൽ ഓലേറ്റെടുത്തോളും, അതൊന്നും പറഞ്ഞാൽ അല്ലാഹ് വിടൂല. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഒരാളെ, നിരപരാധിയായ ഒരാളെ, അയാൾക്കെതിരെ, അയാളൊരു ദിക്രിയല്ലി എന്നതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഫാത്തിയോദി എന്നതുകൊണ്ട് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിലൊക്കെ അനാവശ്യമായി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ട കേസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അത് ഇത്തരം ചൂഷണങ്ങളും കാര്യങ്ങളും നടത്തി പിന്നെ പൈസ ഒക്കെ കിട്ടിയിട്ട് ഞാനങ്ങനെ അറിയില്ല, അല്ലെങ്കിൽ ഞാനതിന് ഉത്തരവാദിയല്ല എന്ന് പറയുന്ന ഈ സമ്പ്രദായം അത് മുന്നോട്ട് പോകുമെന്ന് ആരും ധരിക്കേണ്ടതില്ല. ഇൻഷാ അല്ലാ എല്ലാവരും മനസ്സിലാക്കും സത്യം. ഇപ്പൊ ഞാൻ അവസാനം പറയാൻ പറ്റ പോയിന്റ് അതാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് എ പി വിഭാഗത്തിലെ 75% ആളുകളും ഇത് മനസ്സിലാക്കിയവരാണ്. പിന്നെന്തോ പുറത്ത് പറയാത്തത്, അത് ഓരോ കാരണങ്ങൾ നേരത്തെ മൂപ്പരുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അതുണ്ടാവും, ഒന്നുകിൽ എന്തെങ്കിലും സ്ഥാപനമോ, അല്ലെങ്കിൽ അതിന്റെ സെക്രട്ടറി, അല്ലെങ്കിൽ ഇതിന്റെ പ്രസിഡന്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഒരിക്കലും പറയാൻ പറ്റൂല, ആയസനി എനിക്ക് പറയാൻ താല്പര്യമുണ്ട്, എനിക്കിത് മനസ്സിലായിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, നമ്മളെ സ്ഥാപനം അല്ലെ നമ്മളത്. പക്ഷേ ഞാൻ പറയുന്നത് അതിന്റെ എല്ലാം അപ്പുറത്ത് ഈ ചൂഷണത്തിന് നമ്മൾ കൂടി കൂട്ടുന്നാലോ മോജിസത്ത് വഫാത്തോടെ തീരും. ആ ശരി പറഞ്ഞതാരാ, അത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. എന്നാ ശരി, നീ ഈമാങ്കാരി അഞ്ചാന്ന് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞാലോ, അത് കുഴപ്പമില്ല, സംഘടനയുടെ പ്രസിഡന്റ് പറഞ്ഞതല്ലേ, അത് നമ്മൾ അംഗീകരിക്കുന്നേ. ഈ ഒരു കോലത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ചിന്തിക്കണമെന്നാണ് അവരോടും എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. അത് ഓരോന്നും വെച്ച് പഠിക്കുക തന്നെ വേണം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യങ്ങൾക്കാളെല്ലാം വലിയൊരു ലക്ഷ്യം അത് ആഖിറത്തിലുള്ള വിജയമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വെച്ചുകൊണ്ട് ഇത്തരം പരസ്പര വൈരുദ്ധ്യങ്ങളായ വാക്കുകളും കാര്യങ്ങളും പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കി സമൂഹത്തെ നശിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന വളരെ ശക്തമായ ഒരു ഓർമ്മയും മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമേ നമുക്ക് നമ്മുടെ കൈപിടിക്കാൻ ആ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ആരും വരൂല, ഒരാളും വരില്ല. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൻത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറുൻ നബീ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൈപിടിക്കണമെങ്കിൽ, മഹാന്മാരായ പണ്ഡിതന്മാർ നേതാക്കൾ നമ്മുടെ കൈപിടിക്കണമെങ്കിൽ, സംഘടന എന്ന ഈ ദുനിയാവിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയെ അല്ലെങ്കിൽ ഈ സംവിധാനത്തെ അതൊരു വലിയ സംഭവമാക്കി അതിനുവേണ്ടി ഏത് ദുർന്യായവും പറഞ്ഞ് സമൂഹത്തെ അരാജകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനോട് സഹകരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മളും അതിന് സഹകരിച്ചുകൊടുത്ത് ആഖിറത്തിലെത്തിയാൽ ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടാൽ നമ്മൾ കൂടി അതിന് മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുണ്ട് വഴി എന്ന് നമ്മൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആത്മീയതയിലെ മേഖലയിലേക്ക് വരാൻ എന്തുണ്ട് വഴി എന്ന് ചിന്തിച്ചത്. അപ്പൊ മനസ്സിലായി, ഇനി വയിൽ നിന്നാൽ സംഭവം ദുനിയാവ് ഉണ്ടാവില്ല, ആഖിറും ഉണ്ടാവില്ല. കാരണം രണ്ടു പോവാണ്, പ്രത്യേകിച്ച് ആഖിറം. അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാതയിലേക്ക് നമ്മൾ വന്നത് എന്ന് കൃത്യമായി നമ്മളിവിടെ പറയുന്നു. അതിൻഷാ അല്ലാഹ് ആർക്കും എന്ത് ചെയ്യാ വിഷയത്തിൽ ഇനി സ്വന്തമായി ഈ സി ഡി കേൾക്കുന്ന എല്ലാവരോടും പറയുന്നത്, സ്വന്തമായി അറിയണമെന്ന് താല്പര്യമുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോടും പറയുന്നു, നിങ്ങൾക്കും അന്വേഷിക്കാം. അന്വേഷണത്തിനുള്ള കവാടങ്ങൾ, വാതിലുകൾ ഞങ്ങൾ തുറന്നിട്ട് തരികയാണ്. അതിനുള്ള സഹായങ്ങൾ ആവശ്യമുണ്ടോ, ഞങ്ങൾ തരാം. ഏത് അന്വേഷണവും നിങ്ങൾക്ക് നിഷ്പക്ഷമായി നടത്താം. നിങ്ങൾ സമസ്തയിലേക്ക് എല്ലാവരും വരണം എന്ന് ഞാൻ പറയല്ല, പക്ഷേ അവിടെ നിൽക്കണ്ട എന്ന് ഞാൻ പറയുന്നത് അത് വലിയ ഒരു അപകടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന യാഥാർത്ഥ്യമാണ്. കാരണം അത് നിങ്ങൾ തന്നെ, അപ്പുറത്തെ സഹോദരങ്ങളോടാ ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെ ഒന്ന് ഒറ്റക്കിരുന്ന് എന്താണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞത് ആ ക്ലിപ്പൊന്ന് കേൾക്കുക. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്താ പറഞ്ഞത് അതും കേൾക്കുക. എന്നിട്ട് സംഘടനാ ചട്ടക്കൂടങ്ങ് മാറ്റിവെച്ചൊന്ന് ചിന്തിക്കുക. അപ്പൊ നിങ്ങൾക്കും ബോധ്യമാവും, നമ്മുടെ നേതാക്കൾ നമ്മളെ വഞ്ചിക്കുകയായിരുന്നു. ആ സത്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ അയാൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ച് ആലോചിക്കാം.
ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് വളരെ കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ അഹ്ലു സുന്നത്തി വൽ ജമാഅ മാ അന അലൈഹി വ അസ്ഹാബി എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് സമസ്തയുടെ വഴിയിൽ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ വഴിയിൽ സ്വർഗത്തിലെത്തുന്നത് വരെയുള്ള നമ്മുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം അല്ലാഹു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെ ഉദ്ദേശം, ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ ലക്ഷ്യം കൃത്യമായി നീ അറിയുന്നവനാണ്. നീ സ്വീകരിക്കണം റഹ്മാനെ. വല്ല അപാകതകളും വന്നിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം റഹ്മാനെ. അവസാനം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ, ഞങ്ങളുടെ ഉസ്താദുമാരുടെ കൂടെ, നേതാക്കളുടെ കൂടെ വിശാലമായ നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണം റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.